നോക്കിയാൽ പുണ്യം ലഭിക്കും മുഖനേത്രം നൊമ്പരം സുഖമായി കരുതും കഥാപാത്രം ഉമ്മ മാത്രം നോക്കിയാൽ പുണ്യം ലഭിക്കും മുഖനേത്രം നൊമ്പരം സുഖമായി കരുതും കഥാപാത്രം ഉമ്മ മാത്രം ഒന്നു നീ ഓർക്കു നിൻ കുഞ്ഞു ദിനരാത്രം ഒന്നുറങ്ങീല പാതിരാവിലുമാനേത്രം ഉമ്മ മാത്രം ും മുഖനേത്രം നൊമ്പരം സുഖമായി കരുതും കഥാപാത്രം ഉമ്മ മാത്രം നേത്രം നൊമ്പരം സുഖമായി കരുതും കഥാപാത്രം ഉമ്മ മാത്രം ഒന്നു നീ ഓർക്കു നിൻ കുഞ്ഞു ദിനരാത്രം ഒന്നുറങ്ങീല പാതിരാവിലുമാനേത്രം ഉമ്മ മാത്രം نشهد ان لا اله الا الله وحده لا شريك له ونشهد ان سيدنا محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على سيدنا محمد وعلى ال سيدنا وحبيبنا محمد رب اشرح لي صدري ويسر لي امري واحلل عقدة من لساني يفقهوا قولي رب اشرح لي صدري ويسر لي امري واحلل عقدة من لساني يفقهوا قولي رب اشرح لي صدري ويسر لي امري واحلل عقدة من لساني يفقهوا قولي الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله الصلاة والسلام عليك يا شفيع الله الصلاة والسلام عليك يا خير خلق الله വേദിയിലും സദസ്സിലും സന്നിഹിതരായ ആദരണീയരായ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എൻ്റെ മാന്യരായ യുവ സഹോദരങ്ങളെ, സഹോദരിമാരെ, ടിപ്പു ഫ്രണ്ട്സിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന മനോഹരമായ ഒരു പരിപാടിയുടെ സമാപനം കുറിക്കപ്പെടുന്ന വേളയിലാണ് നമ്മളുള്ളത്. അള്ളാഹു നമ്മിൽ നിന്ന് ഈ സംഗമത്തെ കബൂൽ ചെയ്യുമാറാകട്ടെ. നാളെ പാരത്രിക ലോകത്ത് മുതൽ കൂട്ടാക്കുന്ന പണ്ണം അല്ലാഹു ഇതിനെ നമുക്ക് എത്തിച്ചു തരട്ടെ. നമ്മിൽ നിന്ന് വിടപറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദുമാർ, നമ്മുമായി ബന്ധപ്പെട്ടവർ കൊണ്ട് വസീയത്ത് നൽകി പറഞ്ഞു, അവരുടെയൊക്കെ കബറുകൾ അല്ലാഹു സ്വർഗത്തിന്റെ തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന നമുക്ക്, നമ്മുമായി ബന്ധപ്പെട്ടവർക്ക് ദുആ കൊണ്ട് വസീയത്ത് നൽകിയവർക്ക് എല്ലാം അല്ലാഹു അവന് പൊരുത്തപ്പെട്ട രൂപത്തിലുള്ള ദീർഘായുസ്സും ആരോഗ്യം ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നും ഇന്നലെയും ഒക്കെയായി ഇവിടെ വന്നപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയവർ, ഭക്ഷണം നൽകിയവർ, പല വേദികളിലും ഇതുപോലെ പങ്കെടുക്കുമ്പോൾ അവിടെ നിന്നൊക്കെ ഭക്ഷണം നൽകിയ ഒരുപാട് വീട്ടുകാരുണ്ട്. എല്ലാവരെയും ഞാൻ ഓർക്കുകയാണ്, അള്ളാഹു അത്തരക്കാർക്ക് സ്വർഗത്തിന്റെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെല്ലാം അള്ളാഹു ഹിദായത്ത് കൊണ്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികൾക്ക്
ഒരുപാട് പേര് ദുആ ചെയ്യാൻ മസീഹ് നൽകിയവരുണ്ട്, രോഗികളുടെ കൂട്ടത്തിൽ. അള്ളാഹു അവരുടെയൊക്കെ രോഗങ്ങളെ നമുക്ക് അള്ളാഹു വിധിക്കുന്ന അല്ലെങ്കിൽ വിധിച്ച രോഗങ്ങളൊക്കെ ഉണ്ട്. അള്ളാഹു എല്ലാം നമ്മളിൽ നിന്ന് ശിഫയാക്കി നൽകുമാറാകട്ടെ. നമ്മളറിയാതെ നമ്മുടെ ശരീരങ്ങളിലേക്ക് കടന്നു വരുന്ന ക്യാൻസറിന്റെ അണുക്കളെ പോലെ അതൊക്കെ അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. ഏറ്റവും പടർന്നു വരികയാണ്, ചെറിയ കുട്ടികൾക്ക് പോലും ക്യാൻസറും അതുപോലെ തന്നെ കിഡ്നി രോഗങ്ങളൊക്കെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അത്തരം മാരക വിപത്തുകളിൽ നിന്ന് നമ്മുടെ കുടുംബത്തെ രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിലെല്ലാ പെൺകുട്ടികൾക്കും അള്ളാഹു സാലിഹായ ഭർത്താക്കന്മാരെ നൽകുമാറാകട്ടെ. കുടുംബത്തിലെല്ലാ ആൺകുട്ടികൾക്കും സാലിഹായ ഭാര്യമാരെയും അള്ളാഹു നൽകുമാറാകട്ടെ. ഞാനത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ചില യുവാക്കൾ എന്നോട് പറയാറുണ്ട്, പെൺകുട്ടിക്ക് മാത്രം ദ്വാര കണ്ടപ്പോൾ നമുക്ക് പെണ്ണെ കിട്ടുന്നില്ല, അതുകൊണ്ട് പെണ്ണിനെ കിട്ടാത്തതുകൊണ്ട് നമുക്കും വേണ്ടി ദ്വാ ചെയ്യണമെന്ന് പറയുന്നത്. അള്ളാഹു അത്തരക്കാർക്ക് ഹൈറായ ഭാര്യമാർ നൽകുമാറാകട്ടെ. നമ്മൾ ദ്വാ ചെയ്യേണ്ട കേസാണത്. ഇപ്പോൾ അങ്ങനെ തന്നെ പലരും സംഭാവന നൽകിയവരുണ്ട്, ഒരുപാട് പേര് സംഭാവന നൽകിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ അസീസ് തെരുവത്ത് എന്ന് പറയുന്ന തലങ്കരയിലെ ഒരു സഹോദരൻ സംഭാവന നൽകിയിട്ടുണ്ട്. അള്ളാഹു ആ സംഭാവന സ്വീകരിക്കുമാറാകട്ടെ. ഈ പ്രവർത്തനത്തിന് വേണ്ടി, ഈ സംഗമത്തിന് വേണ്ടി അഹോരാത്രം പാടുപെട്ട എന്ന് പറഞ്ഞാൽ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട ഒരുപാട് യുവാക്കളുണ്ട് ഇവിടെ. ആ യുവാക്കൾക്കൊക്കെ അള്ളാഹു അവരുടെ ചെയ്തികളെ കബൂൽ ചെയ്യട്ടെ, അവരുടെ നന്മകളെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അവർക്ക് ഇനിയും ഇനിയും കൂട്ടമായി പ്രവർത്തിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. സഹോദരന്മാരെ, സുറാഖയുടെ മകൾ എന്ന് പറയുന്ന അനുഗ്രഹീതമായ ഒരു ചരിത്ര സത്യം, ഇൻഷാല്ലാ വിശാലമായ ഒരു ചരിത്രമാണ് സുറാഖയുടെ മകൾ എന്ന് അനുഗ്രഹീതമായ ഒരു അവതരണ കാലത്തോട് ഇസ്ലാമിക ലോകത്ത് സംഭവിച്ച ഈ മഹാ ചരിത്ര സത്യത്തെ നമുക്ക് വരച്ചു കാണിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മുടെ എല്ലാ പരിപാടികളും വിജയിപ്പിച്ച് തരുമാറാകട്ടെ. യാ മുഹിയുദ്ദീനേ, യാ മുഹിയുദ്ദീനേ, സസാനി സദരി പരമ ഭഗ പമഗരേ ഗൗസ് മുഹിയുദ്ദീനേ, ഗൗസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറിയാ ഷാഹെ ബഗ്ദാദി, അബ്ദുൽ ഖാദിറിയാ ഷാഹെ ബഗ്ദാദി, വരം തന്ദരുൾ എന്നിൽ സൗമ്യ സപരമതി സകല സഗുണമണി സദത മദദ നിധി. ഗൗസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറിയാ ഷാഹെ ബഗ്ദാദി, അബ്ദുൽ ഖാദിറിയാ ഷാഹെ ബഗ്ദാദേ, വരം തന്ദരുൾ എന്നിൽ സൗമ്യ സപരമതി സകല സഗുണമണി സദത മദദ നിധി. ഗൗസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറിയാ ഷാഹെ ബഗ്ദാദേ, അബ്ദുൽ ഖാദിറിയാ ഷാഹെ ബഗ്ദാദേ. ജീലാനിലുദിത്ത് ജഗമെങ്ങും പ്രവഹിത്ത് ജ്വാലകൾ ഹിദായത്തിൻ കിരണങ്ങളുതിർത്ത് ജിന്നിൻ സിഞ്ചയ കൊടി നാട്ടിയ ശക്ത ഭക്ത മുക്ത. ജീലാനിലുദിത്ത് ജഗമെങ്ങും പ്രവഹിത്ത് ജ്വാലകൾ ഹിദായത്തിൻ കിരണങ്ങൾ ഉദിർത്ത് ജീലാനിലുദിത്ത് ജഗമെങ്ങും പ്രവഹിത്ത് ജ്വാലകൾ ഹിദായത്തിൻ കിരണങ്ങൾ ഉദിർത്ത് ജിന്നിൻ സിഞ്ചയ കോടി നാട്യ ശക്ത ഭക്ത മുക്ത, നാട്യ ശക്ത ഭക്ത മുക്ത, തത്യത്താലം കടിമുടി ചന്തം. ജിന്നിൻ സിഞ്ചയ കോടി നാട്യ ശക്ത ഭക്ത മുക്ത, തത്യത്താലം കടിമുടി ചന്തം. ചന്തം ചിന്തി മികന്ത് മികന്തൊരു അന്തിര ചന്ദ്ര സുന്ദരരാകിയ അബ്ദുൽ ഖാദിറിയാ ഷാഹെ ബഗ്ദാദേ, അബ്ദുൽ ഖാദിറിയാ ഷാഹെ ബഗ്ദാദേ. ഗമഗരിസ ഗമഗരിസ പദപമഗ പദപമഗ ഗമഗരിസ
గమగరిస పదపమగ పదపమగ గ గ గ గ గమగరి సరిగ గమగరి సరిగ ప ప ప ప పదపమగ మ ప పదపమగ మ ప గమగరి సరిగ మ పదపమగ మ ప గమగ సరిగ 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 గ గౌస మోహియుద్ది అబ్దుల్ ఖాదియా షాహ్ బగ్దాది అబ్దుల్ ఖాదియా షాహ్ బగ్దాది ജലധിയിൽ മറിന്തുള്ള സഫീനത്തും ജനത്തെ ജലജന്തുക്കൾ ഭുജിത്തെ പിറകതൈ വിളിത്തെ ജനനിയിൽ റൂഹോടെത്തിച്ചുള്ളൊരു ശക്ത ഭക്ത മുക്ത ജലധിയിൽ മറിന്തുള്ള സഫീനത്തും ജനത്തെ ജലജന്തുക്കൾ പൂജിത്തെ വീരകതൈ വീഴ്ത്തെ ജലധിയിൽ മറിന്തുള്ള സഫീനത്തും ജനത്തെ ജലജന്തുക്കൾ പൂജിത്തെ വീരകതൈ വീഴ്ത്തെ ജനനിയിൽ റൂഹോടെത്തിച്ചുള്ളൊരു ശക്ത ഭക്ത മുക്ത ഉള്ളൊരു ശക്ത ഭക്ത മുക്ത സത്യകാലങ്കടി മുടിചന്ദം സത്യകാലങ്കടി മുടിചന്ദം ജനനിയിൽ റൂഹോടെത്തിച്ചുള്ളൊരു ശക്ത ഭക്ത മുക്ത സത്യകാലങ്കടി മുടിചന്ദം ചന്ദം ചിന്തി മികന്നി മികന്തൊരു അന്തിര ചന്ദിര സുന്ദരനാകിയ അബ്ദുൽ ഖാദിയാ ഷാഹ് ബഗ്ദാദി അബ്ദുൽ ഖാദിയാ ഷാഹ് ബഗ്ദാദി ഷാഹ് ബഗ്ദാദി അബ്ദുൽ ഖാദിർ ജീലാനി യാ ഗൗസേ ഷാഹ് ബഗ്ദാദി അബ്ദുൽ ഖാദിർ ജീലാനി ഷാഹ് ബഗ്ദാദി അബ്ദുൽ ഖാദിർ ജീലാനി ഷാഹ് ബഗ്ദാദി അബ്ദുൽ ഖാദിർ ജീലാനി സസരിരി ഗഗരിരി സസനിനി ദദബബ സസരിരി ഗഗരിരി മമ പബഗരിസ ആ ഗൗസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിയാ ഷാഹ് ബഗ്ദാദി അബ്ദുൽ ഖാദിയാ ഷാഹ് ബഗ്ദാദി വരം തന്ദരുൾ എന്നിൽ സൗമ്യ സംഭാരമതി സകല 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 സഗുണമണി തദപപമമഗഗ ഗൗസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിയാ ഷാഹ് ബഗ്ദാദി അബ്ദുൽ ഖാദിയാ അബ്ദുൽ ഷാഹ് ബഗ്ദാദി ഷാഹ് ബഗ്ദാദി അബ്ദുൽ ഷാഹ് ബഗ്ദാദി അബ്ദുൽ ഖാദിയ ഷാഹ് ബഗ്ദാദി അബ്ദുൽ ഖാദിയ ഷാഹ് ബഗ്ദാദി സുറാഖയുടെ മകൾ എന്ന് പറയുന്ന പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് സംഭവിച്ചു പോയ ഒരു വിശാലമായ ചരിത്ര സത്യത്തിൻ്റെ ചില നേർക്കാഴ്ചകളാണ് സുറാഖയുടെ മകളുടെ ചരിത്രം. എല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പരിശുദ്ധ സ്വലാത്ത് സമർപ്പിച്ചുകൊണ്ട് ഈ ചരിത്രത്തെ നമുക്ക് ഇങ്ങനെ വരച്ചു കാണിക്കാം. അതെ, ഹംദും സ്തുതി നിന്നിൽ യാജല്ലാ ജലാലല്ലാ കാരുണ്യം തന്നിടു നീ അല്ലാ കാവൽ താനേ സുബ്ഹാനല്ലാ റഹീമല്ലാ കാത്തിടു നീ പെരിയോനല്ലാ ഹംദും സ്തുതി നിന്നിൽ യാജല്ലാ ജലാലല്ലാ കാരുണ്യം തന്നിടു നീ അല്ലാ കാവൽ താനേ സുബ്ഹാനല്ലാ റഹീമല്ലാ
കഥ ഉദ്വഗമാകേ നിറഞ്ഞുള്ളൊരു കഥ അതു കേട്ടവർ താരിച്ചാകേ നിന്നു കഥ ആജ്ഞ പോൽ ചെയ്യാനുറച്ചിടുന്നു സദാ ഉമറുൽ ഖത്താബ് ഓതി ഒരു കഥ ഉദ്വഗമാകേ നിറഞ്ഞുള്ളൊരു കഥ അതു കേട്ടവർ നിന്നു തഥാ ആജ്ഞ ചെയ്യാനുറച്ചിടുന്നു സദാ ഹംദും സ്തുതി നിന്നിൽ യാജല ജലാലല്ല കാരുണ്യം തന്നിടു നീ അല്ലാ കാവൽ താനീ സുബ്ഹാനല്ല റഹീമല്ല കാത്തിട് നീ പെരിയോനല്ല സുറാക്കയുടെ മകൾ എന്ന കഥ പറയുമ്പോൾ ആരാണ് സുറാക്ക എന്നറിയുമ്പോഴാണ് സുറാക്കയുടെ മകൾക്ക് എന്താണ് പ്രത്യേകത എന്ന് നമ്മൾ അറിയേണ്ടത്. ആരാണ് സുറാക്ക? ആരായിരുന്നു സുറാക്ക? ആരാണ് ഈ സുറാക്ക? എന്റെ പേരെന്താണ്? സുറാക്കത്തെ പിന്നെ മാലിക് എന്നാണ് ആ മനുഷ്യന്റെ പേര്. ആരാണ് ഈ സുറാക്ക? പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റക്ക് പുറപ്പെട്ടപ്പോൾ വിശുദ്ധ മദീനയിലേക്ക് പാലായനം ചെയ്യുമ്പോൾ കൊല്ലാൻ ഊരിപ്പിടിച്ച വാളുമായി ഇറങ്ങിത്തിരിച്ച മക്കയിലെ മുദ്ലജ് ഗോത്രത്തിന്റെ കുതിരപ്പടയാളികളുടെ സർവാദരണീയനായ നേതാവ് ആ സുറാക്കത്ത് ബിൻ മാലിക് വഹവന്റെ പ്രവാചകനെ പിന്തുടർന്ന് അരികിലെത്തിയ ഒരു ഘട്ടമുണ്ടായിരുന്നു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ വല്ലാണ്ട് വിമ്പിട്ടപ്പെട്ട റസൂലുള്ളയോട് വേദനയോടെ പറഞ്ഞൊരു ചരിത്രമുണ്ട്. യാ റസൂലുള്ളാ, സുറാക്കയാ ബാക്കിൽ ഉന്നം തെറ്റാതെ അമ്പയ്യാൻ കഴിവുള്ള സുറാക്ക ബാക്കിലുണ്ട് ഹബീബേ, നമ്മൾ എന്താ ചെയ്യാം? അവിടെയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, എന്തിനാ അബൂബക്കറെ വിഷമിക്കണത്? നമ്മൾ രണ്ടുപേരുമല്ലോ, മൂന്നാമൻ ഒരാൾ നമ്മുടെ കൂടെയുണ്ടല്ലോ. അത് സാക്ഷാൽ അള്ളാഹുവല്ലേ? പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാന്റെ മുന്നിൽ വന്നു നബിയെ കൊല്ലാൻ ഊരിപ്പിടിച്ച വാളുമായി അള്ളാഹുബിന്റെ പ്രവാചകന്റെ തലയെ ലക്ഷീകരിച്ചുകൊണ്ട് വാളുമായി ഇറങ്ങി തിരിച്ചു പുണ്യ ഹബീബിന്റെ കാൽപാദം പിന്തുടർന്ന് അവിടെ എത്തിയ സുറാഖയുടെ സഞ്ചരിക്കുന്ന വാഹനത്തിന്റെ കാലുകൾ ഭൂമിയിലേക്ക് കണ്ടുപോയപ്പോൾ രക്ഷിക്കണേ മുഹമ്മദേ എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കേണപേക്ഷിച്ചു പോയ സുറാഖ. ആ സുറാഖക്ക് രക്ഷ കൊടുത്ത പ്രവാചകൻ അവിടെ വെച്ച് പരിശുദ്ധമായ മതത്തിന്റെ ആപ്തമായ വാക്യങ്ങളെ ഉച്ചരിച്ചുകൊണ്ട് വിശുദ്ധ മതത്തിലേക്ക് സന്നിവേശിച്ച സുറാഖ ഊരിപ്പിടിച്ച വാളപ്പഴം കയ്യിലുണ്ടായിരുന്നു. ആ വാള് നോക്കിക്കൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, യാ സുറാഖ, എന്നെ കൊല്ലാൻ വേണ്ടി ഊരിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന നിന്റെ വാൾ പിടിച്ച കൈകളിലേക്ക് ഇറാനിയൻ ചക്രവർത്തി പേർഷ്യൻ ഭരണാധികാരി യസ്ദ് ജുർദിന്റെ അധികാരത്തിന്റെ ചെങ്കോൽ വരുന്നത് ഞാൻ കാണുന്നു സുറാഖ. നിന്റെ ഈ തലപ്പാവിന് പകരം യസ്ദ് ജുർദിന്റെ കിരീടം പതിച്ച അവന്റെ തലപ്പാവ് നിന്റെ തലയിലേക്ക് വരുന്നതും ഞാൻ കാണുന്നു സുറാഖ. നിന്റെ ഈ അറബി ജുബയ്ക്ക് പകരം യസ്ദ് ജുർദിന്റെ പടയങ്കിയും നീ ധരിക്കുന്നത് ഞാൻ കാണുന്നു സുറാഖ എന്ന് സുറാഖയ്ക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ വാക്കു കൊടുത്തിരുന്നു. അങ്ങനെ കാലങ്ങൾ മുന്നോട്ട് പോയി. പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട സഹാബിയായി സുറാഖത്ത് ബിൻ മാലിക് മക്കയിൽ താമസം ആരംഭിച്ചു. സുറാഖത്ത് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം അവിടെ നിന്ന് പകിട്ടോടെ മുന്നോട്ട് പോയി. അങ്ങനെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധമായ റൗദാ ഷരീഫിന്റെ അകത്തലങ്ങളിലേക്ക് തിരിച്ചുപോയി. ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ ഖലീഫയായി മഹാനായ ഇബ്നു ഖുഹാഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണം ഏറ്റെടുത്തു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണവും ക്ഷേമഐശ്വര്യങ്ങൾ നിറഞ്ഞ ഭരണം അധികം നീണ്ടുനിന്നില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വിടപറച്ചലോടെ അധികാരത്തിന്റെ സോപാനത്തിലേക്ക് എറിയത് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവാണ്. അപ്പോഴേക്കും ഇസ്ലാമിക ലോകം പരന്നു കഴിഞ്ഞിരുന്നു. ഇസ്ലാമിക ലോകം വിശാലമായിരുന്നു. രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് വിശുദ്ധമായ മതത്തിന്റെ ഏകദൈവീയ തൗഹീദിന്റെ ആപ്തവാക്യങ്ങൾ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക്, ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക്, കാതുകളിൽ നിന്ന് കാതുകളിലേക്ക് പരന്നു കഴിഞ്ഞിരുന്നു.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ വിശുദ്ധ മതത്തിന്റെ ഭരണാധികാരികൾ നിലവിൽ വന്നു കഴിഞ്ഞിരുന്നു. എങ്കിലും മദീനയാണ് കേന്ദ്രം. മദീനയുടെ നായകൻ മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുമാണ്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു അസ്ർ നിസ്കാരത്തിന് സഹാബത്തിന്റെ മുന്നിൽ നേതൃത്വം കൊടുത്തിട്ട് അസ്ർ നിസ്കാരം കഴിഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒന്നിരിക്കണം സഹാബ, നിങ്ങളൊന്നിരിക്കണം, അമീറുൽ മുഅ്മിനീൻ എന്തോ പറയാനുണ്ട്. സഹാബത്ത് ആകാംക്ഷയോടെ കാതോർത്തിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് നിങ്ങളോട് ഒരു കഥ പറഞ്ഞു തരാനുണ്ട്. അവർ ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ എന്താണ് കഥ, ഏതാണ് കഥ? ഉമർ റളിയല്ലാഹു അൻഹു ഒരു വല്ലാത്ത കഥക്ക് തിരിശീല ഉയർത്തുകയാണ്. മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞു, ഞാൻ എന്റെ പ്രതിനിധിയായി, മദീനയുടെ പ്രതിനിധിയായി, ഇസ്ലാമിന്റെ പ്രതിനിധിയായി പേർഷ്യയിലേക്ക് അയച്ച, അഥവാ ഇറാൻ, ഒരു കാലഘട്ടത്തിൽ സ്വേച്ഛാധിപത്യ രാഷ്ട്രമാണ് ഇറാൻ, ആ ഇറാനിലേക്ക് ഞാൻ അയച്ച എന്റെ പ്രതിനിധി സുറാഖത്തബ്നും മാലിക്കിന്റെ മകൻ ഖാസിം സുറാഖയെ ഇറാനിനും ഇറാഖിനും മധ്യേ അള്ളാഹു സംവിധാനിച്ചു വെച്ച കുന്നാണ് ഷൈബാൻ മല. ആ മലയുടെ മേലെ എന്റെ പ്രിയപ്പെട്ട അനുയായിയെ അവർ കാരണം എന്തെന്നറിയാതെ കൊന്നിരിക്കുന്നു. ഉമറിന്റെ നട്ടലിനെ ചോദ്യം ചെയ്തിരിക്കുന്നു, ഇസ്ലാമിന്റെ നട്ടലിനെ ചോദ്യം ചെയ്തിരിക്കുന്നു, മദീനയുടെ ആണത്വത്തെ അവർ ചോദ്യം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് യുവലെ ഖ്വാൻ യാ സഹാബ, ഇറാനിനോട് പടപൊരുതാൻ, ഇറാനിനോട് ആണത്തം അറിയിച്ചു കൊടുക്കാൻ ഞാനൊരു സംഘത്തെ ഒക്കെ തീരുമാനിച്ചിരിക്കുന്നു അങ്ങോട്ട്. അതുകൊണ്ട് ഞാനൊരു യുദ്ധ സംഘത്തെ ഒക്കെ തീരുമാനിക്കുന്നു. ആരോട് യുദ്ധം ചെയ്യാൻ? ഇറാനിനോട്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ധിക്കാര രാഷ്ട്രങ്ങളായിരുന്നു റോമും ഇറാനും. ഇത് രണ്ടും ഇസ്ലാമിലേക്ക് വരുമെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ, ആ ഇറാനിലേക്ക് ഒരു സൈന്യത്തെ നിയോഗിക്കാൻ ഞാൻ തീരുമാനിക്കുന്നു, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മദീന പള്ളിയിൽ ഇരുന്ന മുഴുവൻ പേരും ഒരേ ശബ്ദത്തോടെ വിളിച്ചു പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ ഏത് സമയത്ത് പോകണം? ഇപ്പൊ പോണോ? ഞങ്ങൾ റെഡി. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പോകാൻ നിങ്ങൾക്കൊക്കെ താല്പര്യമുണ്ട്, നിങ്ങൾ എല്ലാത്തിനും സന്നദ്ധരാണെന്ന് എനിക്കറിയാം, പക്ഷേ ആരാണ് യുദ്ധം നയിക്കുക? ഇറാനിലേക്ക് ഞാനൊരു വിപ്ലവ സംഘത്തെ അയച്ചാൽ ആ വിപ്ലവ സംഘത്തിന്റെ നേതൃത്വം നിലനിൽക്കാൻ ആരാണുള്ളത്? മഹാനായ ഖാലിദ് ബിൻ വലീദ് ഈ സദസ്സിലില്ല, മറ്റൊരു യുദ്ധത്തിന് പോയിരിക്കുന്നു. ഫാത്തിഹ ബിൻ സലാം റുബ്നാസ് ഈ സദസ്സിലില്ല, റളിയല്ലാഹു അൻഹു മറ്റൊരു യുദ്ധത്തിന് പോയിരിക്കുന്നു. യുദ്ധം നയിക്കാൻ കൽപ്പുള്ളവരൊന്നും തൽക്കാലം ഈ കൂട്ടത്തിലില്ല, എല്ലാവരും മറ്റു പ്രദേശങ്ങളിലേക്ക് പോയിരിക്കുന്നു. അതുകൊണ്ട് ഈ സദസ്സിലുള്ളവരിൽ ആരാണ് യുദ്ധം നയിക്കാൻ പറ്റിയവർ? ഒരു ശങ്കയ്ക്കുമിടയില്ലാത്ത വണ്ണം സഹാബത്ത് ഒന്നടങ്കം വിളിച്ചു പറഞ്ഞു, അമീർ മുഅ്മിനീൻ നിങ്ങളില്ലേ? ഉമർ ഫാറൂഖ് ഇല്ലേ? ഉമർ റളിയല്ലാഹു അൻഹു യുദ്ധക്കളത്തിന്റെ മുമ്പിൽ ഉണ്ടായ പിന്നെ വേറെന്തിനാ വേറെ ആരാ വേണ്ടത്? നിങ്ങൾ നയിച്ചോളൂ, ഞങ്ങൾ റെഡിയാണ്. ഉമർ റളിയല്ലാഹു അൻഹു പിന്നൊരു മറുപടിയും പറഞ്ഞില്ല, നിങ്ങൾ നയിക്കുക. ഉമർ ഖത്താബിനോട് സഹാബത്ത് പറയണം, നിങ്ങൾ നയിച്ചോളൂ, യുദ്ധത്തിന്റെ നേതൃസ്ഥാനത്ത് നിങ്ങൾ നിന്നാൽ മതി, ഞങ്ങൾ പിന്നിലുണ്ട്. എല്ലാവരും പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ഒരക്ഷരം മിണ്ടാതെ അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോ സദസ്സിന്റെ പിന്നിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, നോ ഉമർ വേണ്ട, ഉമർ ഖത്താബ് പോകേണ്ട, ഉളരാൻ കൂടെ നിൽക്കേണ്ട, ഒരുക്കം നിങ്ങളോ വേണ്ട, ഒരിക്കലും തുണിയേണ്ട. ഉമർ ഖത്താബ് പോകേണ്ട, ഉളരാൻ കൂടെ നിൽക്കേണ്ട, ഒരുക്കം നിങ്ങളോ വേണ്ട, ഒരിക്കലും തുണിയേണ്ട. അതെ, ഉമർ ഖത്താബിനെ എല്ലാവരും നേതാവായി വാഴിക്കുമ്പോ ഒരാൾ മാത്രം പറഞ്ഞു, വേണ്ട ഉമർ, വേണ്ട ഉമർ നേതാവാകണ്ട. അവ സദസ്സു ഞെട്ടി. അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തെ ആരാണ് ചോദ്യം ചെയ്തത്? എല്ലാവരും സദസ്സിന്റെ ബാക്കിലേക്ക് നോക്കി. ഓ, നിങ്ങളോ? അതെ, ഞാൻ തന്നെയാണത് വിളിച്ചു പറഞ്ഞത്. ആരാണ് വിളിച്ചു പറഞ്ഞത്? ആരായിരുന്നു ആ മനുഷ്യൻ? ഒത്തു പിടിച്ചവർ ചൊന്ന് നിത്താമലിയെ എന്ന് ശക്തന്നവരാണെന്ന് അത് പൊട്ടിച്ചിരി വന്ന്, ഒത്തു പിടിച്ചവർ ചൊന്ന് നിത്താമലിയെ എന്ന് ശക്തന്നവരാണെന്ന് അത് പൊട്ടിച്ചിരി വന്ന്, ഉമർ ഖത്താബ് പോകേണ്ട, ഉളരാൻ കൂടെ നിൽക്കേണ്ട, ഒരു നിങ്ങളോ വേണ്ട, ഒരിക്കലും തുനിയേണ്ട. അതെ, ഉമർ റളിയല്ലാഹു അൻഹു പോണ്ട എന്ന് പറഞ്ഞത് ആരാണ്? എല്ലാവരും ബാക്കിലേക്ക് നോക്കുമ്പോൾ സാക്ഷാൽ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണ്. അലിയാർ തങ്ങളാണ് പറഞ്ഞത്. അലി റളിയല്ലാഹു അൻഹു ആണ് പറഞ്ഞത് എന്ന് കേട്ടപ്പോ എല്ലാവരും അലിയാരെ വേക്ക കൂടി. ഉമർ ഖത്താബ് വേണ്ടെങ്കിൽ പിന്നെ അലിയാവട്ടെ, അലിയാരെ എന്നാ നിങ്ങളാവട്ടെ നേതാവ്. ഉമർ റളിയല്ലാഹു അൻഹു മഹാനായ ഉമർ ഖത്താബിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് നിങ്ങൾ നേതാവാകണ്ട എന്ന് പറഞ്ഞപ്പോ അലിയാരാണെന്ന് പറഞ്ഞെന്ന് കണ്ടപ്പോ അലി ബിൻ അബി ത്വാലിബിന്റെ ബാക്കിലേക്ക് നോക്കി ജനങ്ങൾ പറഞ്ഞു, എന്നാൽ യുദ്ധത്തിന്റെ നായകൻ അലിയാരാവട്ടെ.
നേതാവാകട്ടെ അലിയാർ തങ്ങളൊരു നിങ്ങളായിക്കോളൂ നേതാവ് എന്ന് പറഞ്ഞ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു ഉമർ ഖത്താബ് സമ്മതിക്കണമെങ്കിൽ ഞാൻ ഈ യുദ്ധം നയിക്കാൻ സന്നദ്ധനാണെന്ന് അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു അലി വേണ്ട ഉമർ ഖത്താബ് വേണ്ട എന്ന് അലി റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹു വേണ്ട എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സദസ്സിന്റെ മധ്യത്തിൽ ഇരുന്നവർ മേലോട്ട് നോക്കി അവർ അലി റളിയല്ലാഹു അൻഹു അവരോട് ചോദിച്ചു എന്തുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു വേണ്ട എന്ന് നിങ്ങൾ പറയുന്നത് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു സംശയിക്കേണ്ട ഉമർ ഭരണാധികാരിയാണ് മദീനയുടെ രാജാവല്ല ഉമർ ഖത്താബ് ലോകം ഉറ്റുനോക്കുന്ന ഒരു ഭരണാധികാരിയാണ് വെറും ഒരു മദീന പട്ടണത്തിന്റെ ചക്രവർത്തിയല്ല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ലോകത്തെ നീതിയുടെ പര്യായമാണ് ഉമർ ബിൻ ഖത്താബ് ആ നീതിയെ ലോകം ഉറ്റുനോക്കുകയാണ് ഉമർ യുദ്ധം ചെയ്യേണ്ടവനല്ല ഉമർ രാജ്യം ഭരിക്കേണ്ടവനാണ് ആ രാജ്യഭരണ ലോകത്തിന് മാതൃകയാണ് അത് ലോകം ഒന്ന് പഠിക്കാൻ വേണ്ടിയാണ് നമ്മളൊക്കെ ദുനിയാവിൽ ജീവിച്ചിരിക്കുമ്പോ എന്തിനാ നേതാവിനെ പഠിച്ചിട്ട് അമീറുൽ മുഅ്മിനീനെ പഠിച്ച് യുദ്ധക്കളത്തിൽ ഇറക്കേണ്ടത് എന്റെ ആവശ്യം എന്താ നമ്മളില്ലേ അപ്പൊ ജനങ്ങൾ പറഞ്ഞു ശരിയാണ് അലിയാർ പറഞ്ഞത് പക്ഷേ അലി അമീറുൽ മുഅ്മിനീൻ അല്ലല്ലോ എന്തുകൊണ്ട് അലി വേണ്ട എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞു അലിയാരെ യുദ്ധത്തിന് അയച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഭരണപരമായ സംശയങ്ങൾ വന്നു പോയാൽ ഞാൻ ആരോടാണ് സംശയം നിവാരണം ചെയ്യാ അല്ല മദീനത്തുൽ ഇൽമ് ബാബുഹ അലിയുൻ പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാനും ഇൽമിന്റെ പട്ടണമാണെങ്കിൽ കടന്നു വരേണ്ട കവാടം അലിയാണ് അതുകൊണ്ട് ആ അലി എന്ന വിജ്ഞാന ബഹറിനെ അജ്ഞാനത്തിന്റെ ബഹറിനെ ഞാൻ എങ്ങനെയാണ് യുദ്ധക്കളത്തിലേക്ക് അയക്കുക അതുകൊണ്ട് തൽക്കാലം അലിയാരും പോണ്ട പിന്നെ ആര് പോകും ഒരാൾ പറഞ്ഞു എന്നാൽ ഒരാളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ അതാരാ സാദ് ബിൻ അബി വഖാസ് സാദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ പേരം കണ്ട് പറഞ്ഞപ്പോ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ചിരിച്ചുപോയിന ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു സയദോ വേണോ സയദോ വേണോ അപ്പൊ ജനങ്ങൾ പറഞ്ഞു എന്താ സയദോ വേണോ എന്നൊരു ചോദ്യം അല്ല സയദ് തീവ്രവാദിയാ ആര് പറഞ്ഞു ഉമർ റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞേ സയദ് തീവ്രവാദിയാണ് തീവ്രവാദി ഒരു തീവ്രവാദിയെ പിടിച്ചു നേതൃസ്ഥാനത്തിരുത്താൻ പറ്റൂല നീ പറഞ്ഞതിന്റെ അർത്ഥം സാദ് തീവ്രവാദിയാണ് തീവ്രവാദി എന്ന വാക്ക് എല്ലാവർക്കും പറഞ്ഞുണ്ടല്ലോ പത്രം എടുത്തു നോക്കിയാൽ രണ്ട് വാക്കാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുക ഒന്ന് തീവ്രവാദി മറ്റൊന്ന് പീഡനം വായിക്കാൻ അറിയാത്ത ഉപ്പാപ്പ വരെ വായിക്കും തീവ്രവരവാദി എന്നാൽ ആ സാധനം ഉണ്ടാവും പത്രങ്ങളൊക്കെ ധർമ്മങ്ങൾ മറക്കുകയാണ് പത്രങ്ങളൊക്കെ ധർമ്മങ്ങൾ മറന്നുകൊണ്ടിരിക്കുകയാണ് പത്രങ്ങൾക്ക് ഒരു പത്രധർമ്മമുണ്ട് ആ പത്രധർമ്മത്തെ മറന്നുകൊണ്ടാണ് പത്രങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ബഹിഷ്കരിക്കണം നമ്മൾ പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും മോശമായ രീതിയിൽ ചിത്രീകരിച്ചു മാതൃഭൂമി പത്രം അത് വായിക്കുന്നവൻ ഇനി അത് വായിക്കുന്നവൻ ഇനി മാതൃഭൂമി പത്രത്തിന്റെ പേജുകളിലേക്ക് കണ്ണയക്കുന്നവൻ അള്ളാഹുവിന്റെ പ്രവാചകനോട് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹമില്ലാത്തവനായി മാറും കാരണം അള്ളാഹുവിന്റെ പ്രവാചകനെ ധിക്കരിച്ച വൃത്തികെട്ടവൻ എന്ന് മുദ്രകൂട്ടിയ ഒരു പത്രമായി മാതൃഭൂമി മാറിയിരിക്കും അതുകൊണ്ട് ഒന്ന് ചിന്തിക്കാൻ ഒന്ന് മണ്ടക്കകത്തേക്ക് റസൂല് വേണോ മാതൃഭൂമി പത്രം വേണോ എന്ന് ചിന്തിക്കാൻ നിങ്ങളിലേക്ക് ഒരു ചിന്ത തുണ്ടുകളെ ഞാൻ ഇട്ട് തരികയാണ് നാളെ മുതൽ നോർത്തു നോക്കുക മാതൃഭൂമി പത്രം വേണോ അള്ളാഹുവിന്റെ പ്രവാചകനെ വേണോ അള്ളാൻ റസൂലിനെ വേണമെങ്കിൽ മാതൃഭൂമി ഒഴിവാക്കാണ്ടോട്ടെ എന്തിനത് പരിശുദ്ധ റസൂലിനെ ചീത്ത വിളിക്കുന്ന പത്രം എന്തിന് അത് എന്തിനു വായിക്കണം എന്താവശ്യത്തിന് വായിക്കണം പത്രങ്ങൾ ധർമ്മങ്ങൾ മറന്നിട്ട് പത്രങ്ങൾ മതത്തിന്റെ കാതലായ വശങ്ങളെ കുത്തിപ്പൊക്കി വർഗീയതയുടെ വിത്തിലേക്കാണ് പത്രങ്ങൾ മനുഷ്യനെ കൊണ്ടുപോകുന്നതെങ്കിൽ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വൃത്തികെട്ടവനെന്നും അഭിചാരം പണിയെടുത്തവനെന്നും അല്ലാതെ മോശമായ രൂപത്തിൽ നഅ്ദുബില്ലാ ഞാൻ പേടിക്കാൻ അള്ളാഹുവിന്റെ പ്രവാചകനെതിരെ വാക്കുകൾ ഉച്ചരിച്ച ആ മാതൃഭൂമി പത്രത്തിന്റെ വാക്കുകളെ മനസ്സുകൊണ്ട് പോലും ചിന്തിക്കാനാവാത്ത വൃത്തികെട്ടാണ് അവൻ ആ അത്രക്കാർ ഉദ്ധരിച്ചു വിട്ടത് അതോ ഏതോ ഒരുത്തന്റെ ഗൂഢാലോചനയല്ലത്
ഏതോ ഒരുത്തം ചെയ്തതല്ല അതിൽ ഒരു വരി കൊടുക്കണമെങ്കിൽ എഡിറ്റോറിയൽ കോളം മുഴുവൻ പരിശോധിച്ച് എല്ലാം പരിശോധിച്ചിട്ടാണ് മാതൃഭൂമി മനോരമയൊക്കെ പത്രങ്ങളിൽ കൃത്യമായ വാർത്തകൾ കൊടുക്കുക അപ്പോൾ ഇത്തരം വൃത്തികെട്ട വാർത്ത ഒരു മതത്തിന്റെ സത്തയെ കളങ്കപ്പെടുത്തുന്ന വാർത്ത ഒരു പത്രം കൊടുക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ ഗൂഢാലോചന ഉണ്ട് കൂട്ടരെ ആ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണം അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് അത്തരത്തെ പത്രക്കാരെ ബഹിഷ്കരിച്ച് മാറ്റണം വേണ്ടെന്ന് പറയണം നട്ടല്ല് വേണം അതിന് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ പടച്ചോ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ അതുകൊണ്ട് നാളെ പോലെ ചിന്തിച്ചു നോക്കുക അല്ലാഹുവിന്റെ റസൂലിനെ വേണോ മാതൃഭൂമി പത്രം വേണോ എന്ന് ചിന്തിച്ചു നോക്കിയിട്ട് പ്രവർത്തിക്കുക അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നേരിന്റെ മാർഗത്തിൽ നിലനിൽക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ത് വൃത്തികേടും എഴുതിയിട്ട് പിന്നെ ഖേദ പ്രകടനം ബാക്കിൽ എഴുതിയിരുന്നൊരു കാര്യമില്ല ഞങ്ങൾ ഇങ്ങനെ തെറ്റുപറ്റിപ്പോയി ഖേദിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല വൃത്തികേടുകൾ വൃത്തികേടാക്കിയിട്ട് മനുഷ്യന്റെ മുന്നിൽ അവതരിപ്പിച്ചിട്ട് അതിന്റെ ബാക്കിൽ പിന്നെ ഒരു ഖേദ പ്രകടനത്തിന് എന്ത് സ്ഥാനമുള്ളേ ഒരു സ്ഥാനമില്ല ഒരു ഖേദ പ്രകടനത്തിനും ഒരു തിരിച്ചു കൊടുക്കാൻ പറ്റൂ ഇനി എന്ത് തിരുത്താപ്പിന് കൊടുക്കേണ്ടത് എന്ത് കാര്യമാണ് ഇവരെ മനുഷ്യരോട് ലോകത്തോടെ എന്ത് മാപ്പ ഇവർക്ക് പറയാനുള്ളത് കുത്തി നോവിച്ച് കൽവിനെ വേദനിപ്പിച്ചിട്ട് ഇനി അതിന്റെ മേലെ മാപ്പ് പറയാനോ ആ മാപ്പിന് ഒരു അർത്ഥമില്ല അത് കാക്കത്തോബയാ അത് കാക്കത്തോബയാ അതുകൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പരിശുദ്ധ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവഹേളിക്കുന്ന ഒന്നും നമുക്ക് വേണ്ട അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുക പരിശുദ്ധനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ആ മഹാനായ മനുഷ്യൻ പറഞ്ഞു സയദ് തീവ്രവാദിയാണ് നിങ്ങൾ ചിന്തിച്ചോ തീവ്രവാദിയാണ് ഈ പരിശുദ്ധ മതത്തിന്റെ വക്താക്കളെ തീവ്രവാദികളാക്കി ചിത്രം കുത്തുന്നവരും എല്ലാവർക്കും ആലോചിക്കുക അല്ലാഹുവിന്റെ പ്രവാചകന്റെ വാക്കുണ്ട് വർഗീയതയിലേക്ക് വിപത്തിലേക്ക് ക്ഷണിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ലെന്ന് അവൻ എന്റെ മാർഗത്തിൽപ്പെട്ടവനല്ലെന്ന് പിന്നെ എങ്ങനെയാ കൂടെ നമുക്ക് വർഗീയവാദിയാകാൻ കഴിയുക എങ്ങനെയാ നമുക്ക് തീവ്രവാദിയാക്കാൻ കഴിയുക എങ്ങനെയാ നമ്മൾക്ക് വിഷവത്തുകൾ ഇറക്കാൻ പറ്റുക നമുക്കത് പറ്റില്ല കാരണം നമ്മുടെ നായകനാരാ ലോകത്ത് സമാധാനത്തിന്റെ ദൂതുമായി വന്ന ഹബീബേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ നായകൻ അതുകൊണ്ട് നമുക്കൊരു തീവ്രവാദിയാക്കാൻ കഴിയില്ല തീവ്രവാദത്തിന്റെ ഒരു ലക്ഷണം പറഞ്ഞു കൊടുക്കാൻ അല്ലാഹുവിന്റെ പ്രവാചകന്റെ കൂട്ടുകാരൻ സാദ് തീവ്രവാദിയാണ് അപ്പൊ അവരെ വെച്ചത് പറയാൻ കാരണം എന്താ അപ്പൊ പറഞ്ഞു മക്കം ഫത്ഹിന്റെ ഘട്ടം വിശുദ്ധമായ മക്ക വിജയിച്ചു കീഴടക്കിയ ഘട്ടം അള്ളാഹുവിന്റെ പ്രവാചകന്റെ നാട്ടുകാരാട്ടി ഓടിച്ചല്ലേ മദീനയിലേക്ക് മദീനയിൽ നിന്ന് തിരിച്ചു വന്നിട്ട് മക്ക കീഴടക്കിയ ഘട്ടം അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ മക്കത്തുകാർക്ക് മാപ്പ് കൊടുത്തല്ലോ ചരിത്രത്തിൽ ഈ മാപ്പിന് തുല്യതയുണ്ടായിരുന്നു ആട്ടി ഓടിച്ച നാട്ടിലേക്ക് തിരിച്ചു വന്നാൽ നമ്മൾ എന്താ ചെയ്യ അധികാരം നമ്മളെ കയ്യിലേക്ക് കിട്ടിയ പിന്നെന്താ ചെയ്യ അടിച്ചമർത്തൂലേ നാട്ടുകാരെ നമ്മളെ തിരിച്ചോടിച്ചവരെ മുഴുവൻ തച്ച് തകർക്കില്ലേ പക്ഷെ പരിശുദ്ധ റസൂൽ ചെയ്ത പണിയെന്താ കഅബാലിത്തിൽ കയറിയിരുന്നവന് മാപ്പ് നിങ്ങളുടെ നേതാവ് അബൂ സുഫിയാന്റെ വീട്ടിൽ കയറിയിരുന്നവന് മാപ്പ് അവനവന്റെ വീട്ടിന്റെ അകത്ത് കഥകടച്ചു കുത്തിയിരിക്കുന്നവന് മാപ്പെന്ന് ലോകത്ത് വിളിച്ചു പറഞ്ഞ ഒരേ ഒരു മനുഷ്യൻ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെയൊക്കെ മാപ്പ് കൊടുത്തു വിട്ടു എല്ലാവർക്കും മാപ്പ് കൊടുത്തു ആരും ഒന്നും ചെയ്യണ്ട അപ്പോഴാണ് ഈ സഅദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് വന്നു ചോദിച്ചു സഅദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധുവാണ് നബിയോട് വന്ന് ചോദിച്ചു അല്ലാഹുവിന്റെ പ്രവാചകരെ എല്ലാവർക്കും മാപ്പ് കൊടുത്തു എന്ന് ചോദിച്ചു എല്ലാവർക്കും മാപ്പ് കൊടുത്തോ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവർക്കും ഞാൻ മാപ്പ് കൊടുത്തു എന്നാ കുറച്ച് ഞാൻ കൊടുക്കട്ടെ ചോദിച്ചു സഹിക്കാൻ കഴിയുന്നില്ല സഅദ് റളിയല്ലാഹു അൻഹു മാപ്പ് കൊടുക്ക അതിന് കാരണം എന്താ സഅദ് റളിയല്ലാഹു അൻഹു മക്കത്തൊരു വലിയ വീടുണ്ടായിരുന്നു ഭയങ്കര വീടായിരുന്നു സഅദ് റളിയല്ലാഹു അൻഹു ഈ സഅദ് നബി വക്കാസിന്റെ വീട്ടിന്റെ മുറ്റത്ത് വന്നിട്ട് അബൂജഹൽ എപ്പം പറയും ഇന്ന ആട്ടി ഓടിച്ചിട്ട് പോരെ ഞാൻ സ്വന്താക്കോടാണ് അങ്ങനെ സഅദ് റളിയല്ലാഹു അൻഹു ആട്ടി ഓടിച്ചിട്ട് ഹിജ്റ വായിപ്പിച്ചിട്ട് സ്വന്താക്കി അബൂജഹൽ ആ വീട് ആ അത്ര ദേഷ്യമാണ് സഅദ് റളിയല്ലാഹു അൻഹു അപ്പൊ സഅദ് റളിയല്ലാഹു അൻഹു സുൽത്താനോട് ചോദിച്ചു ഞാൻ കുറച്ച് കൊടുക്കട്ടെ വേണ്ട സഹദ എന്ന് പറഞ്ഞിട്ട് സഹദിന് സഹിക്കാൻ കഴിഞ്ഞില്ല സഅദ് നബി വക്കാസ് റളിയല്ലാഹു അൻഹു മക്കയിൽ അങ്ങാടിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു മക്കാ മുശ്രിക്ക് മാപ്പ് കിട്ടിയ സന്തോഷത്തിൽ അങ്ങാടിയിലൂടെ നടന്നു പോവാ സഅദ് റളിയല്ലാഹു അൻഹു ഓടിപ്പോയി പിടിച്ചു വെച്ചു നിക്കടവിടെ ഞാൻ നിങ്ങൾ ചിരിക്കുന്നു വെച്ചു ഏ നിങ്ങളുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്കൊക്കെ മാപ്പ് തന്നു അയാൾ നല്ല മനുഷ്യനാണെന്ന് അപ്പം പറഞ്ഞു മുഹമ്മദ് നബി അങ്ങനെയാ പക്ഷെ ഞാനങ്ങനെയല്ലല്ലോ എന്ന് ഒട്ടകത്തിന്റെ അറുത്തിട്ട് ഒട്ടകത്തിൻ്റെ ഒരു എല്ലുണ്ടായിരുന്നു കയ്യിൽ പിടിച്ച് ഒരൊറ്റ അടിയാണ് തോന്നുന്നു അപ്പുറം നോക്കി എന്നിട്ട് പറഞ്ഞു ഇത് അഡ്വാൻസ് ആണ് ബാക്കിൽ ബാക്കി തരാന്ന് പറഞ്ഞു ഈ ഒറ്റ അടി റസൂൽ നാലം വിളി ചർച്ചയായി അതാണ് തീവ്രവാദത്തിന്റെ ലക്ഷണം എന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു റസൂൽ മാപ്പ് കൊടുത്ത ഒരു മനുഷ്യനെ ആക്രമിക്കാൻ സാധനന്ത അവകാശമുള്ളേ എന്ത് അധികാരമാ സാധനുള്ളത് റസൂൽ മാപ്പ് കൊടുത്തല്ലേ ആ ഒരടിയ തീവ്രവാദം കൽബിന്റെ അകത്ത് നിർഗളിച്ചു വന്ന ഒരു തീവ്രവാദമായി ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു ആ സാധനം അങ്ങനെ ചെയ്തിട്ടുണ്ട് ആ സാധനം പിടിച്ചിട്ട് നേതാവാക്കാൻ പറ്റില്ല സാധനം നേതാവാക്കിയാൽ വീണ്ടും വിചാരമില്ലാത്ത എന്തെങ്കിലും പണിയെടുത്താലോ അത് പറ്റൂല അപ്പൊ സഹാബത്ത് ഒന്നടങ്കം പറഞ്ഞു സഹദ് പഴയ സഹദല്ല ഇപ്പം പക്വമതിയാണ് ചെറുപ്പക്കാരനായോ ഉള്ള സമയത്തുണ്ടായോ ഒരു അവസ്ഥ ചെയ്തു പോയതാണ് ഇപ്പൊ സഹദ് പക്വമതിയാണ് ഞങ്ങൾക്കൊക്കെ അഭിപ്രായമുണ്ട് സഹദ് മതി എന്ന് സഹദ് നബി വക്കാസ് റളിയല്ലാഹു അൻഹു എല്ലാവരും അഭിപ്രായപ്പെടുമ്പോ മസ്ജിദ് നബവിയുടെ മുന്നിൽ ഒരു പർദ്ദയിട്ട പെണ്ണ് വന്ന് നിന്നു
ആ പർദ്ദയിട്ട പെണ്ണ് വന്നു നിന്നിട്ട് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എന്ന മഹാമനുഷ്യന്റെ സദസ്സിലേക്ക് നോക്കിക്കൊണ്ട് സലാം പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ സലാം പറയാണ്. ഒരു പെണ്ണ് പള്ളിന്റെ മുന്നിൽ വന്നു നിന്നിട്ട് നിശ്ചിത സ്ഥാനം തന്നിൽ നിന്ന് സച്ചരിത ഉമറോട് അവൾ ചൊല്ലി കാര്യമതൊന്ന്, നിങ്ങൾ നിശ്ചയം ഒരു സൈന്യത്തെ അയക്കും വിജയവും നേർന്ന്. മസ്ജിദ് മുന്നിൽ വന്നൊരു പെണ്ണ് നിശ്ചിത സ്ഥാനം തന്നിൽ നിന്ന് സച്ചരിതർ ഉമറോട് അവൾ ചൊല്ലി കാര്യമതൊന്ന്, നിങ്ങൾ നിശ്ചയം ഒരു സൈന്യത്തെ അയക്കും വിജയവും നേർന്ന്. എന്നുടെ ബാപ്പ ചൊല്ലിയ കാര്യം കിസറ പിടിക്കുമെന്നത് വീര്യം, കൈസർ നമ്മൾ കയ്യിലൊതുക്കും എന്നത് നേരാ. അപ്പോൾ ചിരി പടരുന്നു സഭയിലാകെ കയ്യിട് പാരാ. മസ്ജിദ് മുന്നിൽ വന്നൊരു പെണ്ണ് നിശ്ചിത സ്ഥാനം തന്നിൽ നിന്ന് സച്ചരിതർ ഉമറോടവൾ ചൊല്ലി കാര്യമതൊന്ന്, നിങ്ങൾ നിശ്ചയം ഒരു സൈന്യത്തെ അയക്കും വിജയവും നേത്. പരിശുദ്ധമായ മദീന പള്ളിന്റെ മുന്നിൽ ഒരു പെണ്ണ് അവിടെ വന്നു സലാം പറഞ്ഞു. സഹാബത്ത് മുഴുവൻ നോക്കുമ്പോ ഒരു പർദ്ദധാരണിയായി പെണ്ണ് അവിടെ നിൽക്കാണ്. അമീർ മുഅ്മിനീൻ, നിങ്ങൾ ഇറാനിലേക്ക് ഒരു യുദ്ധസംഘത്തെ അയക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, പക്ഷെ ഒരു നല്ല നേതാവിനെ കിട്ടാണ്ട് വിഷമിക്കാണ് എന്ന് എന്റെ ഉപ്പ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് എന്റെ ഉപ്പ പറഞ്ഞിട്ടുണ്ട്, ആരെ നേതാവാക്കിയാൽ തിരക്കടില്ല, ഇറാനിലേക്ക് യുദ്ധസംഘത്തെ അയച്ചാൽ ഉറപ്പായിട്ടും നമ്മൾ ജയിക്കും എന്ന്. ഇത് പറഞ്ഞപ്പോ സഹാബത്തിൽ പറഞ്ഞ് ചിരിച്ചുപോയി. ആരോ ഒരാൾ ഒരു കമാൻഡ് അടിച്ചു, അമീർ മുഅ്മിനീൻ അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് റസൂലുള്ളാഹിന്റെ കൂടെ യുദ്ധം ചെയ്തവരാ നമ്മൾ, ഉഹദിൽ തോറ്റുപോയിട്ടുണ്ട്. പിന്നെ ഇവളുടെ ഉപ്പാക്ക് വഹീ ഇറങ്ങുന്നുണ്ട്, നമ്മൾ ഇറാനിലേക്ക് പോയാൽ ജയിക്കും എന്ന് പറയാൻ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ സഹാബിയെ മെല്ലെ പിടിച്ചിരുത്തി ഇരിക്കുന്നു. എന്നിട്ട് പെണ്ണിനോട് ചോദിച്ചു, ഇറാനിലേക്ക് ഒരു യുദ്ധസംഘത്തെ അയച്ചാൽ ജയിക്കുമെന്ന് ഉറപ്പ് പറയാൻ കഴിവുള്ള നിന്റെ ഉപ്പ ആരാണ്? അപ്പൊ പറഞ്ഞു, എന്റെ പിതാവ് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ആശുവിന്റെ ഉപ്പ, നിങ്ങൾ ഷൈബാൻ കുന്നിന്റെ മേലെ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന ഖാസിമിന്റെ പിതാവ്. എന്ന് പറഞ്ഞാൽ ആശം സുറാക്ക, ഖാസിം സുറാക്ക, ഈ രണ്ട് വ്യക്തികളുടെ പിതാവ് എന്റെ ഉപ്പയാണ്. എന്ന് പറഞ്ഞാൽ ആ ഇരിക്കുന്ന ഹാഷിമും കൊല്ലപ്പെട്ട ഖാസിമും ഞാനും സുറാക്കത്തബ്നു മാലിക്കിന്റെ മക്കളാണ് എന്ന് പറഞ്ഞപ്പോ, സുറാക്കയുടെ പെണ്ണായിരുന്നെന്ന് പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹുവിന്റെ സദസ്സിനോട് പറഞ്ഞു, സുറാക്കയെ കുറിച്ച് നിങ്ങൾ ഒന്നും പറയണ്ട, എനിക്ക് വിട്ടു തന്നേക്ക്, അത് ഞാൻ നോക്കിക്കൊള്ളാം. മോളൊരു കാര്യം ചെയ്യും, തിരിച്ചു പോയിക്കോളൂ വീട്ടിലേക്ക്, അല്പം കഴിഞ്ഞിട്ട് ഞാൻ നിന്റെ പിതാവിനെ വന്ന് കാണുന്നുണ്ട്. മഹാനായ ഉമർ റളിയല്ലാഹുവിനു ആ പെണ്ണിനെ പറഞ്ഞയച്ചു. ഉമർ ഫാറൂഖ് റളിയല്ലാഹുവിനു പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾക്കൊക്കെ സാദ് ബിൻ അബി വഖാസിനെയാണ് നേതാവാക്കാൻ താല്പര്യമെങ്കിൽ ഏകകണ്ഠമായ ഒരു അഭിപ്രായത്തെ ഞാൻ ഹനിക്കുന്നില്ല, ഞാൻ അത് അംഗീകരിക്കുന്നു. സാദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ നേതൃസ്ഥാനത്തേക്ക് ഞാൻ അവരോധിച്ചിരിക്കുന്നു. എല്ലാവരോടും പറഞ്ഞു, നിങ്ങളൊക്കെ തിരിച്ചു പോകണം, പറയുന്ന ദിവസം കൃത്യമായി മദീന പള്ളിന്റെ മുന്നിൽ ഹാജരാവണം. പക്ഷെ ഉമർ റളിയല്ലാഹു അൻഹു ചില ആൾക്കാരെ വെച്ച് ചില നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു. ആ നിർദ്ദേശം നടത്തിയ കൂട്ടത്തിൽ ഓരോരുത്തരോട് ചെയ്യേണ്ട കാര്യം, യുദ്ധക്കളത്തിലേക്ക് പോകുമ്പോ ഇന്ന കാര്യങ്ങളൊക്കെ നീ ചെയ്യണമെന്ന് ഓരോരുത്തരെ വിളിച്ച് ഏൽപ്പിച്ചു. കുറെ സഹാബാക്കളെ, കുറെ യുവാക്കളെ വിളിച്ചിട്ട് അവരോട് പറഞ്ഞു, നീ ഒരു സംഘത്തിന്റെ നേതാവാകണം, നിന്റെ സംഘത്തിൽ ഇത്ര പേര് വേണം, നിന്റെ സംഘത്തിൽ ഇത്ര പേര് വേണം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന കൂട്ടത്തിൽ ഹാഷിമിനെ വിളിച്ചു. ഹാഷിമാരാ സുറാഖത്ത് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ, നേരത്തെ പള്ളിയിലുണ്ടെന്ന പെണ്ണ് പറഞ്ഞ മോൻ ഹാഷിമിനെ വിളിച്ചു. ഹാഷിമോട് പറഞ്ഞു, ഹാഷിം നീ ഒരു സംഘത്തിന്റെ നേതാവാണ്, പക്ഷെ നിന്റെ സംഘത്തിൽ ഏഴ് യുവാക്കൾ വേണം. ആ ഏഴ് യുവാക്കൾക്കും ഒരു പ്രത്യേകത ഉണ്ടാവണം. എന്താ? ഏഴാളും സഹാബത്തിന്റെ മക്കളാവണം. ഏഴാള് സഹാബത്തിന്റെ മക്കളാകണം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ മുന്നിലിരിക്കാൻ ഭാഗ്യം കിട്ടിയ സഹാബത്തിന്റെ കുട്ടികളായ ഏഴ് യുവാക്കളെ നീ സംഘടിപ്പിക്കണം. ആ ഏഴ് യുവാക്കൾ നിന്റെ സംഘത്തിലുണ്ടാവണം. ആരോട് പറഞ്ഞു? സുറാഖത്ത് റളിയല്ലാഹു അൻഹുവിന്റെ മകനായ ആശിം റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. ആ സംഘത്തെ വിട്ടു. ആശിം റളിയല്ലാഹുവിനെ കൃത്യമായി ഏഴാളെ സംഘടിപ്പിച്ചു വെച്ചു, നിങ്ങൾ ഏഴുപേരും എന്റെ കൂടെ ഉണ്ടാവണം, കാരണം ഉമർ റളിയല്ലാഹുവിനെ പറഞ്ഞ കൂട്ടത്തിൽ പെടണമെന്ന് പറഞ്ഞു. ഏഴാളെ റെഡിയാക്കി വെച്ചു. അങ്ങനെ മദീന പള്ളിയിൽ നിന്നൊരു കൽപ്പന വന്നു, യുദ്ധക്കളത്തിലേക്ക് പുറപ്പെടാനുള്ളവർ ഇന്ന ദിവസം പുറത്തു വരണമെന്ന്. അങ്ങനെ എല്ലാവരും വരികയാണ്. എല്ലാവരും വരുമ്പോ ജനങ്ങളെ മുഴുവൻ തിങ്ങി നിറയാണ് മദീന പള്ളിന്റെ മുന്നിൽ. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു
ആശുമോട് നിർദ്ദേശിച്ചിരുന്നല്ലോ ഏഴാളെ കൊണ്ടുവരണം. ആശും ഏഴാളെ റെഡിയാക്കി വെച്ചതാ. പക്ഷെ അന്ന് കൂട്ടാൻ പോയി നോക്കുമ്പോ ഒരു പ്രശ്നം ഉണ്ടായി. ആസിം ബിൻ ഉത്തബ എന്ന് പറയുന്ന ഒരു സഹാബിയുടെ മകനായ ആസിം ബിൻ ഉത്തബ പനി പിടിച്ചു കിടക്കാണ്, എഴുന്നേക്കാൻ കഴിഞ്ഞില്ല മൂപ്പരിക്ക്. മൂപ്പര് എന്നാലും പറഞ്ഞു ഞാൻ വരാ ഞാൻ വരാ. അപ്പൊ ആശും പറഞ്ഞു ഇന്നെ കൊണ്ടോയാ നടക്കൂല, യുദ്ധത്തിനാ പോണത്, അപ്പൊ ഈ പനി പിടിച്ച് ഇന്നെ കൊണ്ടോയിട്ട് വെറുതെ എന്താക്കാനാ, അതുകൊണ്ട് നീ വരണ്ട ഞാൻ വേറെ ആളെ നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ ആശുവിന് ഒരാളെയും കിട്ടിയില്ല, ബാക്കിയുള്ളവരൊക്കെ മറ്റുള്ളവരുടെ സംഘത്തിൽ ഇറങ്ങിപ്പോയി. നിരാശനായി ആശും സുറാക്ക സുറാഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ വന്നു. സുറാക്കയോട് പറഞ്ഞു ബാപ്പാ ബാപ്പ വയസ്സായിട്ട് കിടക്കാൻ ഇറങ്ങാൻ പോലും കഴിയില്ല സുറാക്കക്ക്, അത്ര വയസ്സാ. ആ വയസ്സായ മനുഷ്യനോട് വന്നിട്ട് പറഞ്ഞു ബാപ്പാ പിന്നെ ഏഴാളെ കൊണ്ടുപോകാൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആറാളെ കിട്ടിയുള്ളൂ, ഒരാൾ വഞ്ചിച്ചു കിടക്കാൻ തോന്നുന്നു. അപ്പൊ സുറാഖത്ത് കുറെ ആളെ പറഞ്ഞു കൊടുത്തു. അപ്പൊ ആശും പറഞ്ഞു ഞാൻ അവിടെ ഒക്കെ പോയിട്ടുണ്ട്, അവരെല്ലാം വേറെ ആളുടെ കൂട്ടത്തിൽ ഇറങ്ങിയിട്ടുണ്ട്, എനിക്ക് പാളെ കിട്ടണ്ടായിന്നോ. അത് പറഞ്ഞപ്പോ ബാക്കൊന്ന് പെട്ടെന്ന് ഒരു ചോദ്യം, ഞാൻ മതിയോ, ഞാനും ഒരു സഹാബിയുടെ കുട്ടിയാ. ഭയങ്കര ആവേശത്തോടെ സന്തോഷത്തോടെ സുറാഖത്ത് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് നിന്ന് ആശും സുറാഖ തിരിഞ്ഞോക്കി. ഞാൻ മതിയോ എന്ന് വെച്ചപ്പോ ഒരാളെ കിട്ടിയ സന്തോഷത്തോടെ തിരിഞ്ഞോക്കിയതാ. ആളെ കണ്ടപ്പോ പറഞ്ഞ അയ്യട നീയാ, കൂടെ പോകാൻ ഇവളാരിത് അല്ല പിന്നെ ഏടി കുട്ടിക്കളി അല്ലയോർക്കിത്, ചോരക്കളമാ നിലച്ചത്, ചോറും കറി വെക്കാനല്ല പറഞ്ഞത്, കൂടെ പോകാൻ ഇവളാരിത് ഏടി കുട്ടിക്കളി അല്ലയോർക്കിത്, ചോരക്കളമാ നിലച്ചത്, ചോറും കറി വെക്കാനല്ല പറഞ്ഞത്. ഇത് കേട്ട നേരത്തിൽ ആസിമ ചൊല്ലി, എന്താണ് ഹാഷിമെ നീ ഇന്ന് ബില്ലി, ഈ ഉപ്പ തന്നോടെ മോളില്ലേ ഞാനും, നീ ഇപ്പോൾ ആളില്ല തുടരുന്ന ഹാലും. ഇത് കേട്ട നേരത്തിൽ ആസിമ ചൊല്ലി, എന്താണ് ഹാഷിമെ നീ ഇന്ന് ബില്ലി, ഈ ഉപ്പ തന്നോടെ മോളില്ലേ ഞാനും, നീ ഇപ്പോൾ ആളില്ല തുഴലുന്ന ഹാലും. കൂടെ പോകാൻ ഇവളാരിത് ഇടി കുട്ടിക്കളി അല്ലയോർക്കിത്, ചോരക്കളമാ നിനച്ചത്, ചോറ് കറി വെക്കാനല്ല പറഞ്ഞത്. ആശമേ നിനക്കൊരാളില്ലല്ലോ, ഞാൻ വന്നോട്ടെ. ആശമേ തിരിഞ്ഞു നോക്കുമ്പോ അതാരാ സാധാരണ അറിയോ, ആശമിന്റെ പെങ്ങളാ. ദിവസങ്ങൾക്ക് മുമ്പ് പള്ളിന്റെ മുറ്റത്ത് പോയ പെണ്ണില്ലേ, പറഞ്ഞിട്ട പെണ്ണ് ആസിമ എന്നാണ് അവളുടെ പേര്. ആസിമ ആസിമ പറഞ്ഞു ആസിമിന്റെ ഉത്തുമക്കല്ലേ പനി, അതെ ഞാൻ ആസിമ വരാ. അപ്പൊ പറഞ്ഞു ഒരു പെണ്ണാ നീ, നിന്നെ കൂട്ടി അങ്ങോട്ട് പോകാൻ തന്നെ പറ്റൂല. അപ്പൊ ആസിമ പറഞ്ഞു നീ എന്താ ആശം ഇങ്ങനെ പറഞ്ഞത്, നമ്മളെ പ്രിയപ്പെട്ട സഹോദരൻ കാസിമിനെ കൊന്നവരോട് പ്രതികാരം ചെയ്യണ്ടേ, അതുകൊണ്ട് ഞാൻ വരാ. അവൻ പറഞ്ഞു നീ ശരിയാവൂല, നമ്മുടെ കാസിമെ കൊന്നവരല്ലേ നമ്മുടെ കൽവുള്ളിൽ പ്രതികാരമില്ലേ, ആടിന്റെ വേഷത്തിൽ ഞാനും കൂടാലോ, ആരും അറിയാതെ ഒന്നിച്ചിടാലോ, നമ്മുടെ കാസിമെ കൊന്നവരല്ലേ നമ്മുടെ കൽവുള്ളിൽ പ്രതികാരമില്ലേ, ആണിന്റെ വേഷത്തിൽ ഞാനും കൂടാലോ, ആരും അറിയാതെ ഒന്നിച്ചിടാലോ, കൂടെ പോകാൻ ഇവളാരിത് എടി കുട്ടിക്കളി അല്ലയോർക്കിത്, ചോരക്കളമാ നിനച്ചത്, ചോറ് കറി വെക്കാനല്ല പറഞ്ഞത്. നീ ശരിയാവൂല, നീ പെണ്ണ വരണ്ടെന്നും. അപ്പൊ ആസിമ പറഞ്ഞു ഞാന് പെണ്ണായിട്ടല്ല വരിക, ആണായിട്ട് വരും. ആണായിട്ട് വരാനാ? ആ ആസിമ ആകെ അത്ഭുതപ്പെട്ടു, പെണ്ണെങ്ങനെ ഇപ്പൊ ആണാകുക, എക്സ്ട്രാ ഫിറ്റിംഗ് എല്ലാം തുടങ്ങിയ. എന്നിട്ട് നീ ഇവിടെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ആസിമ അകത്ത് പോയി, കുറച്ചു കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഒരു കാഴ്ച കാണാൻ, സുറാഖത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു വലിയ ജുബ്ബുണ്ടല്ലോ കന്തൂറ, അതെടുത്തിട്ടു. എന്നിട്ട് ലൂസായ ഒരു സാധനം, എന്നിട്ട് ചെവി അടക്ക ഒരു തലീക്കെട്ടും കെട്ടി ഒരു തുണിയെല്ലാം കൊടുത്തിട്ട് അടിപൊളി ചെറുക്കാനായിട്ട് ഇങ്ങ് വന്നു. നല്ല ബാല്യക്കാരൻ, ഏകദേശം എല്ലാരും കൂടി എന്നെ നോക്ക്. ഓ ഓനിക്കെന്തൊരു സന്തോഷം, ആദ്യമായിട്ടാണല്ലോ എന്നെ കിട്ടിപ്പോയത്. അപ്പൊ എല്ലാരും കൂടി ഈ വേഷം മാറിയിട്ട് ഇങ്ങനെ വന്നപ്പോ സുറാഖത്ത് റളിയല്ലാഹു ആസിമാനം ഇങ്ങനെ നോക്കിയിട്ട് അത്ഭുതത്തോട് ചോദിച്ചു, പിന്നെ മോനെ മോളെ നീ പുരുഷനോ പുരുഷിയോ? ആസിം പറഞ്ഞു അകത്ത് പുരുഷി പുറത്തെ പുരുഷൻ പറഞ്ഞു. അപ്പൊ ആസിം റളിയല്ലാഹു അൻഹു പറഞ്ഞു ബാപ്പ ഇവിടെ ഇനി എന്ത് കോലം കെട്ടിയാൽ തർക്കടില്ല, ആ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ ഇവിടെ കൊണ്ടുപോകാൻ പറ്റൂല, കാരണം അത് ഭയങ്കര ബുദ്ധിയുടെ ഒരു മനുഷ്യനാ, ഇവിടെ കണ്ടാൽ തന്നെ തിരിയുന്നു. അപ്പൊ ആസിമ പറഞ്ഞു എടാ ആശിമേ ഏതായാലും എനിക്ക് ആളില്ല,
ഞാൻ ഇന്റെ കൂടെ വരാം. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ എത്തുമ്പോൾ ഞാൻ ഇന്റെ സൈഡിലോട്ട് മെല്ലെ മെല്ലെ അങ്ങോട്ട് നടന്നോളാം, നീ കൊളാക്കാണ്ട് നിന്നാ മതി. അപ്പോ സുറാഖത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ റബ്ബിന്റെ വിധി പോലെ സംഭവിക്കും, നീ ഒരു കാര്യം ചെയ്യ, നീ ഇവിടെ കൊണ്ടുവന്നു, നീ ഇവിടെ കൊണ്ടുപോയിക്കോളൂ. അങ്ങനെ ആശും സുറാഖ ഏഴാളാകുന്നതിന് വേണ്ടിയിട്ട് ആസിമ എന്ന പെണ്ണിനെ ആണിന്റെ കോലം കെട്ടിച്ചു കൂടെ കൂട്ടി സ്വന്തം പെങ്ങളെ. ഇവര് മദീന പള്ളിന്റെ മുന്നിലേക്ക് എത്തുമ്പോ മദീന പള്ളി പള്ളിയുടെ മുന്നിൽ ഇഷ്ടം പോലെ ജനങ്ങൾ ഇങ്ങനെ വന്ന് നിൽക്കാം, ഏകദേശം 30,000 വരുന്ന പട്ടാളക്കാരുണ്ട്. അവരൊക്കെ അവിടെ നിർത്തിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സഅദ് റളിയല്ലാഹു അൻഹുവിനോട്, സഅദാനുള്ള നേതാവ് സഅദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ബാ നമുക്കൊന്ന് സുറാഖത്തിനെ കണ്ടിട്ട് വരാം. സുറാഖത്ത് ഇബ്നു മാലിക്കിന്റെ വീട്ടിലേക്ക്, മഹാനായ സുറാഖത്ത് ഇബ്നു മാലിക് റളിയല്ലാഹുവിനെ കിടക്കാണ്, എണീക്കാൻ പോലും പറ്റില്ല മുമ്പർക്ക്, അത്ര വയസ്സനാണ്. അങ്ങനെ കിടക്കാണ് സുറാഖത്തിന്റെ വീട്ടിൽ വന്ന് സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും യാ സുറാഖ. ഉമർ റളിയല്ലാഹു അൻഹു ശബ്ദം തിരിച്ചറിഞ്ഞ് സുറാഖത്ത് റളിയല്ലാഹു അൻഹു ഒന്ന് തിരിഞ്ഞോക്കാൻ പോലും കഴിയില്ല, കടന്ന കടപ്പില മൂപ്പര കടന്നിരുന്ന്, വലൈക്കും അസ്സലാം യാ അമീറൽ മുഅ്മിനീൻ. അടുത്ത് വന്നിട്ട് സുറാഖത്ത് റളിയല്ലാഹു അൻഹുവിനെ ഒന്ന് മലർത്തി കിടത്തി ഉമർ റളിയല്ലാഹു അൻഹു, എന്നിട്ട് പറഞ്ഞു, സുറാഖ ഞാനിപ്പം വന്ന എന്തിനാണെന്നറിയോ? ദിവസങ്ങൾക്ക് മുമ്പ് മദീന പള്ളിയിൽ വെച്ചിട്ട് ഞാൻ യുദ്ധസംഘത്തിന് ഒരു നേതാവിനെ തിരഞ്ഞെടുക്കായിരുന്നു. അന്ന് നിങ്ങളുടെ മകൾ പള്ളിന്റെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, ആരെ നേതാവാക്കിയാൽ തരക്കേടില്ല, യുദ്ധം നമ്മൾ ജയിക്കും. അപ്പൊ ചില ആൾക്ക് സംശയമുണ്ട്, നിങ്ങൾ പറഞ്ഞില്ലെന്നെങ്കിലും അർത്ഥമുണ്ടോ എന്ന്. കണ്ണിലും കരളുള്ളിലും കുളിരേറ്റും നൂറാണേ, പൊന്നിലും പൊന്നായ മുത്ത് മുഴിഞ്ഞ ദിവയാണേ, ഹക്കിലും ഹക്കായ വാർത്ത കേട്ട ദിവനാണേ, ഹറബ് കിസ്ര കൈസറിൽ വിജയം നമുക്കാണേ. അല്ലാഹുവിന്റെ പരിശുദ്ധനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉറ്റ കൂട്ടുകാരനായ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലും ഹക്കുണ്ടോ? നമ്മൾ ജയിക്കൂ എന്ന് പറഞ്ഞാൽ സത്യമാണോ? സുറാഖത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞ സത്യമാണ് പറയുക, ഉറപ്പ് നമ്മൾ ജയിക്കും, ഒരു മാറ്റവും. അപ്പം റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹുവിന്റെ പ്രവാചകൻ നിങ്ങളോട് എന്തോ പറഞ്ഞിട്ടുണ്ടല്ലേ, പരിശുദ്ധ റസൂൽ നിങ്ങളോട് എന്തോ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പൊ പറഞ്ഞു, ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് എന്നോട്, എങ്കിൽ അത് വിശദീകരിക്കേണ്ടത് എന്റെ മുന്നിലായിരിക്കില്ല, നിങ്ങളത് വിശദീകരിക്കേണ്ടത് മദീന പള്ളിയിലാണ്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പറഞ്ഞു ഞാനിത് പറയണമെന്ന് ആഗ്രഹിച്ചതല്ല ഉമറെ, പക്ഷെ അമീറുൽ മുഅ്മിനീന്റെ കൽപ്പനയാണ്, പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല, പക്ഷെ എനിക്ക് മദീന പള്ളിയിൽ വരാനും പറ്റൂല, നടക്കാൻ കഴിഞ്ഞില്ല. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ എടുത്തുകൊണ്ടോകാം. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു സഅദ് ഇബ്നു വഖാസ് റളിയല്ലാഹു അൻഹു കൂടി വൃദ്ധനായ സുറാഖത്ത് ഇബ്നു മാലിക്കിനെ താങ്ങിയെടുത്തിട്ട് മദീന പള്ളി കൊണ്ടുപോയി. 30,000 വരുന്ന പട്ടാളം സഅദ് ഇബ്നു വഖാസിന്റെ നേതൃത്വത്തിൽ ഇറാനിലേക്ക് പുറപ്പെടാൻ പോവാണ്. അവർ പുറപ്പെടുന്നവർ അവരോട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അയ്യോ ഇഖ്വാൻ സഹോദരങ്ങളെ, യാത്ര പുറപ്പെടുന്ന നിങ്ങൾക്ക് മുന്നിൽ സുറാഖത്ത് ഇബ്നു മാലിക്കിന് എന്തോ പറയാനുണ്ട്. സുറാഖത്ത് ഇബ്നു മാലിക് എഴുന്നേറ്റ് ഒന്ന് സലാം പറഞ്ഞു. എല്ലാരും സുറാഖയുടെ മുഖത്ത് നോക്കണ, വൃദ്ധനായ ഒരു മനുഷ്യനാണ്. ഉമർ റളിയല്ലാഹു അൻഹു പിടിച്ചിട്ടങ്ങനെ നിർത്താണ്, ഇരിക്കാൻ നേരം വേണം, നിൽക്കാൻ പോലും കഴിയാത്ത ആളാണ്, ഇത്ര വയസ്സുണ്ട് മുമ്പേക്ക്. ഇങ്ങനെ പിടിച്ച് നിർത്തിയിട്ട് പറഞ്ഞു സുറാഖത്ത് റളിയല്ലാഹു അൻഹു പറയാൻ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുറാഖ മരിക്കൂല, സുറാഖ മരിക്കൂല, സുറാഖ മരിക്കൂല. ആർക്കൊന്നും പറയാൻ പറ്റും സുറാഖ പറയണ സുറാഖ മരിക്കൂല, നമുക്ക് പറയാൻ പറ്റും നമ്മൾ മരിക്കൂല. അപ്പൊ സഹാബത്ത് വീണ് ചിരിച്ചുപോയി. അമീറുൽ മുഅ്മിനീന്റെ മുഖത്തേക്ക് ഒരു നോട്ടം നോക്കിയവര്, കാരണം ഈ വയസ്സായ മനുഷ്യന്മാർ എന്തോ പറയാന്ന് വിചാരിച്ചിട്ട്. വയസ്സ് അറുപതിലേക്ക് എത്തിയാൽ മനുഷ്യൻ കുട്ടികളുടെ പ്രായത്തിലേക്ക് പോകുന്നതാണ്. അതുകൊണ്ടാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യന്റെ വയസ്സിന്റെ അങ്ങേയറ്റത്തേക്ക് എത്തുന്നതിനെ കുറിച്ച് അല്ലാഹുവിനോട് ദുആ ചെയ്യാൻ പറഞ്ഞത്. അപ്പോ ഈ സുറാഖത്ത് പറയാണ്, ഞാൻ മരിക്കൂല. സഹാബത്ത് സന്ദേഹത്തോടൊന്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് നോക്കുകയും ഉമർ ഖത്താബ് അവരോട് ആംഗ്യം കാണിച്ചു കൊടുത്തു, തീർന്നില്ല ബാക്കി കൂടി കേട്ടിട്ട് പറഞ്ഞാ മതി. അപ്പൊ സുറാഖ പറഞ്ഞു, ഞാൻ മരിക്കില്ല കൂട്ടരെ. എങ്ങനെ മരിക്കൂല? അല്ലാഹുവിന്റെ പ്രവാചകന്റെ പ്രഖ്യാപനം പുലരാതെ സുറാഖത്ത് ഇബ്നു മാലിക് മണ്ണിലോട്ട് പോവൂല. സ്വാധീനം തിരുവാക്യമിൽ ഒരു സാക്ഷി അവരെന്നേ, തിരുത്തോളനം അബൂബക്കറുണ്ടെന്നേ, സ്വാധീനം തിരുവാക്യമിൽ ഒരു സാക്ഷി അവരെന്നേ.
യസദു ജുറുദിൻ പൊൻ കിരീടം ഞാനണിയുനേ യദു പിടിയിൽ ധീര ചെങ്കോൽ വന്നു ചേരുനേ യസദു ജുറുദിൻ പൊൻ കിരീടം ഞാനണിയുനേ യദു പിടിയിൽ ധീര ചെങ്കോൽ വന്നു ചേരുനേ എന്നെ നിങ്ങൾക്കറിയാലോ സുറാഖ പറയാൻ എന്നെ നിങ്ങൾക്കറിയാലോ അള്ളാഹുവിന്റെ പ്രവാചകനെ കൊല്ലാൻ വേണ്ടി വന്ന സുറാഖയാണ് ഞാൻ. അന്ന് മദീനയുടെ പാതയിലേക്ക് സഞ്ചരിക്കുന്ന റസൂലുള്ളാഹിയും അബൂബക്കർ സിദ്ദീഖും ആ രണ്ട് മഹാമനുഷ്യന്മാരുടെ മുന്നിൽ വാൾ ഉയർത്തി പിടിച്ചു വന്ന സുറാഖ ഭൂമിയന്റെ വാഹനത്തിന്റെ കാൽ പിടിച്ച് താഴേക്ക് കൊണ്ടുപോയപ്പോഴും പേടിച്ചു വിറച്ചിട്ട് രക്ഷപ്പെടണമെന്ന് ഞാൻ കേണപേക്ഷിച്ചപ്പോഴും എനിക്ക് സുരക്ഷാപത്രം അബൂബക്കറിനോട് എഴുതി തരാൻ പറഞ്ഞ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ഒരു പ്രഖ്യാപനം നടത്തി. എന്താ നടത്തിയത്? ഞാൻ വാള് പിടിച്ച കയ്യിലേക്ക് യസ്ദ് ജുർദിന്റെ അധികാരത്തിന്റെ ചെങ്കോൽ വരുമെന്ന് എന്റെ തലയിലേക്ക് തലപ്പാവ് വരുമെന്ന് ഏത് തലപ്പാവ്? രക്തങ്ങൾ പതിച്ച യസ്ദ് ജുർദിന്റെ തലപ്പാവ് വരുമെന്ന് എന്റെ ശരീരത്തിലേക്ക് അവന്റെ പടയങ്കി ധരിക്കപ്പെടുമെന്ന് ഈ പ്രവചനം അള്ളാഹുവിന്റെ പ്രവാചകൻ നടത്തി മദീനയിലേക്ക് വരുന്ന ആ കാലത്ത് റസൂലുള്ളാഹി എത്ര കൊല്ലം മദീനത്തിൽ ജീവിച്ചു. അബൂബക്കർ സിദ്ദീഖ് ഭരണം നടത്തി. ഉമർ ഫാറൂഖിന്റെ ഭരണമെത്തി. കൊല്ലങ്ങൾ കുറെ കഴിഞ്ഞു. സുറാഖ പറയാണ് ഞാൻ ഇന്നും ജീവിച്ചിരിക്കുന്നതിന്റെ അടയാളം നിങ്ങൾക്കറിയോ? സുറാഖ അള്ളാഹു എന്തുകൊണ്ടാണ് ഇത്ര ദീർഘായുസ് നൽകിയതെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഈ പ്രഖ്യാപനത്തെ ലോകത്ത് സാക്ഷാത്കരിക്കപ്പെടാൻ കൊണ്ടേടിയാ. അതുകൊണ്ട് നിങ്ങൾ ജയിക്കാണ്ട് ഈ സാധനം ഒന്നും കിട്ടൂല. നിങ്ങൾ ജയിച്ചാലേ ഇത് കിട്ടൂ. അതുകൊണ്ട് നിങ്ങൾ ധൈര്യത്തോടെ പോയിക്കോളൂ. നിങ്ങൾ ജയിക്കുക തന്നെ ചെയ്യും. ഇത് പറഞ്ഞ സഹാബത്ത് അവർ പറയുന്ന സത്യമാണ്. ഈ പറഞ്ഞ വാക്കിന് സാക്ഷി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മാത്രമാണ്. അബൂബക്കർ റൗദാ ശരീഫിലാണ്. എഴുന്നേറ്റ് കൊണ്ടുവരാൻ എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് പടച്ചോലിൽ വിശ്വാസമുള്ളവർക്ക് എന്റെ വാക്ക് വിശ്വസിക്കാം. ഇതങ്ങ് പറഞ്ഞപ്പോ സുറാഖ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലേക്ക് മാപ്പുമായിട്ട് സഹാബത്ത് വന്നു. പിന്നെ ഒരു ആവേശമായിരുന്നു അവർക്ക്. കാരണം ലോകത്തെ വൻ ശക്തിയായ 100,000-ലധികം പട്ടാളക്കാർ കയ്യിലുള്ള യസ്ദ് ജുർദിന്റെ പടയാളികളോട് യുദ്ധം നയിച്ചാൽ നമ്മൾ ജയിക്കൂന്ന് ഉറപ്പാ റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ജയിക്കൂന്ന് ഉറപ്പായി. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു അവരുടെ തലയിൽ കിടത്തി പോലെ മറ്റേ വർത്താനം ജയിക്കൂന്ന് റസൂലുള്ള പറഞ്ഞ ജയിക്കൽ ഉറപ്പാ. പക്ഷേ അള്ളാഹുന്റെ റസൂൽ കൂടെ നിൽക്കുമ്പോൾ തോറ്റ പാർട്ടിയാണ് നമ്മളെ ഓർമ്മ വേണം നിൽക്കുന്നത്. അതുകൊണ്ട് അഹങ്കാരം വേണ്ട, മനസ്സിന്റെ അകത്ത് കിബറ വേണ്ട. ഇവിടെ നിന്ന് പുറപ്പെട്ടാൽ അല്ലയും റസൂലും മതി മനസ്സിൽ. നമുക്കും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ തൗഫീക് നൽകട്ടെ. അല്ലയും റസൂലും മതി നമുക്ക് മനസ്സിൽ, അത് അല്ലാഹു എത്തിച്ചു തരുമാറാ. ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാട്ടിത്തന്ന വിശുദ്ധമായ മാർഗത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കേണ്ടത്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നിങ്ങൾ പോണത് ചെറിയ നാട്ടുകാരുടെ യുദ്ധം ചെയ്യാനല്ല, ലോകത്തെ വൻ ശക്തിയോട് യുദ്ധം ചെയ്യാനാണ്. കേട്ടോളി നിങ്ങൾ കേട്ടോളി, റുസ്തും സേനയമീറാണ്. കണ്ടോളി നിങ്ങൾ കേട്ടോളി, യസ്ദു ജുറുദിൻ നാടാണ്. കേട്ടോളി നിങ്ങൾ കേട്ടോളി, റുസ്തും സേനയമീറാണ്. കണ്ടോളി നിങ്ങൾ കേട്ടോളി, അക്രമമരുതരുതേ സാതെ അന്ധതയിൽ മുന്നേറരുതേ. അക്രമമരുതരുതേ സാതെ അന്ധതയിൽ മുന്നേറരുതേ. പെണ്ണിനും ഔലാദിനെതിരെ വാളുകളോങ്ങി പോകരുതേ. പെണ്ണിനും ഔലാദിനെതിരെ വാളുകളോങ്ങി പോകരുതേ. യസ്ദു ജുറുദിൻ നാടാണ്. കേട്ടോളി നിങ്ങൾ കേട്ടോളി, റുസ്തും സേനയമീറാണ്. കണ്ടോളി നിങ്ങൾ കേട്ടോളി. യസ്ദ് ജുറുദി എന്ന് പറയുന്ന ക്രൂരനായ രാജാവിനോടാണ് നിങ്ങൾ പടപൊരുതാൻ വേണ്ടത്. റുസ്തും രണ്ടാമനാണ് അവരുടെ സർവ്വ സൈന്യാധിപൻ.
ഒരു ലക്ഷത്തിലധികം പട്ടാളക്കാർ ഓൾറെഡി അവന്റെ കയ്യിലുണ്ട്. നിങ്ങൾ പോണത് വെറും 30,000 പട്ടാളക്കാരാണ്. ഭൂരിപക്ഷത്തെ കണ്ട് പേടിക്കുന്നവരെല്ലാം ന്യൂനപക്ഷമായ ഇസ്ലാമിന്റെ മക്കൾ. അതുകൊണ്ട് തന്നെ ബദറും നിങ്ങൾക്കൊരു പാഠമാണ്. പിന്നെ നിങ്ങളോട് ചിലത് പറയാനുള്ളത്, യുദ്ധം നടക്കുന്നുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോ ശത്രുക്കളുടെ പക്ഷത്ത് പെൺകുട്ടികളെ കാണാം, ചിലപ്പോ കുട്ടികളെ കാണാം, അവരുടെ നേരെ വാളുകൾ ഓങ്ങുക പോലും ചെയ്യരുത്. എന്താല്ലേ, എന്തൊരു ഉപദേശല്ലേ. യുദ്ധം തുടങ്ങിയാൽ ശത്രുവിന്റെ നീതി എന്ത്? എന്താണ് ശത്രുക്കളുടെ നീതി? ഇസ്ലാമിന്റെ ഭടന്മാരോട് രാജാവ് പറഞ്ഞേക്കുന്നത് എന്താ? പെണ്ണിനെയും മക്കളെയും കണ്ടാൽ, കുട്ടികളെയും കണ്ടാൽ വാളുകൾ വെട്ടല്ല എന്നല്ല, വാളിങ്ങനെ ഓങ്ങാൻ പോലും പാടില്ല. ഈ പരിശുദ്ധ മതത്തിന്റെ നായകൻ പഠിപ്പിച്ചു കൊടുത്തതാണ്. പിന്നെ എങ്ങനെയാ കൂടുതലും നമുക്ക് തീവ്രവാദിയാകാൻ കഴിയാ? എങ്ങനെയാ നമുക്ക് ഭീകരവാദിയാവാൻ കഴിയാ? എങ്ങനെയാ നമുക്ക് വിധ്വംസക പ്രവർത്തന നേതൃത്വം കൊടുക്കാൻ പറ്റുക? കാരണം ഇതാണ് നമ്മുടെ നേതാക്കന്മാർ പഠിപ്പിച്ചത്. ഇതാണ് നമ്മൾ അംഗീകരിക്കേണ്ട നേതൃത്വ സ്ഥാനത്തിരിക്കുന്നവർ പഠിപ്പിച്ച സുന്ദരമായ പാതയും മാർഗവും അതാണ്. പെണ്ണിനെയും കുട്ടികളെയും കണ്ട വാളുകൾ ഓങ്ങാൻ പോലും പാടില്ല. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് കുട്ടികളാണ്. ഗസയിലെ നിരപരാധിയായ ആയിരക്കണക്കിന് പിഞ്ചു പൈതങ്ങളുടെ നരനായിട്ട് നടത്തിയ ജൂതന്മാർ അധികാരം ഉറപ്പിക്കാൻ പോയത് കടൽത്തീരത്ത് മൃതശരീരം അടിഞ്ഞു പോയ ഐലൻഡ് കുർദിയും ലോകത്തെ നമ്മളുടെ മക്കളുടെ ചരിത്രത്തിന്റെ പാഠത്തിന്റെ മുന്നിൽ ചോദ്യചിഹ്നമാക്കി മാറ്റി ഈ ആധുനിക ലോകത്തിന്റെ ശത്രുക്കൾ. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷപ്പെടുത്തി പറയട്ടെ. കുട്ടികളെ കണ്ട വാളുകൾ ഓങ്ങാൻ പാടില്ല. പിന്നൊരു ഉപദേശം കൂടി കൊടുത്തു, നാട് ബടക്കാക്കാൻ പാടില്ല, നാട് ബടക്കാക്കരുത്. പട്ടാളക്കാരൊരു നാട്ടിലേക്ക് ഇറങ്ങിയാൽ ആ നാട് ബടക്കാവും. എങ്ങനെയാ ബടക്കാവുക? ഇന്ത്യ ഗവൺമെന്റിന്റെ ഇന്ത്യ പട്ടാളം ഈ അണങ്കൂർ ഇറങ്ങിയാൽ അടുത്ത പോലെ അണങ്കൂറിൽ ഏറ്റവും നല്ല കൃഷി നടത്താൻ പറ്റൂ. ഏതാ നടത്താ? ഉള്ളി. കാരണം ഉള്ളിന്റെ വളം ഇട്ടിട്ടാ പോവാ. എന്താ ഉള്ളിന്റെ വളം അറിയാല? ഉള്ളിക്ക് വളം ഇല്ലേ? ആ അതന്നെ. ഏത്? അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്ന ഉപദേശം നോക്കിയിട്ട് നിങ്ങൾ നാട്ടിൽ പോയിട്ട് നാട് വടക്കാക്കാൻ പാടില്ല, കണ്ടെടുത്തൊന്ന് കുത്തിയിരുന്ന് പരിപാടി നടത്തുന്ന പറഞ്ഞു നടത്തോ? അതിന് പ്രത്യേകമായ സ്ഥാനം ഒരുക്കിയിട്ട് അവിടെ മാത്രം ചെയ്യണം. ആരാന്റെ നാടാന്ന് വിചാരിച്ച് കിട്ടിയെടുത്തൊന്നും പരിപാടി നടത്തേക്കരുത് എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. ഇതാണ് ഒരു നായകൻ നാട്ട് വേറെ നാട്ടിലേക്ക് പോകും പറഞ്ഞു കൊടുക്കുന്നത്. നമ്മളങ്ങ് പറയാം, നാട് അലാക്കാക്കിയിട്ട് പോവാം, ഒന്നും ബാക്കിയാക്കാൻ പാടില്ല. എന്നൊരു സഹദർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, യുദ്ധത്തിലേക്ക് പോകുന്ന സംഘങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ചല്ലോ. പരിശോധിച്ചു. എല്ലാം റെഡിയല്ലേ? എല്ലാം റെഡിയാണ്. ഞാൻ പറഞ്ഞൊക്കെ ആൾക്കാരൊക്കെ വന്നിട്ടില്ലേ? വന്നിട്ടുണ്ട്. അതുകൊണ്ട് സഹദർ അള്ളാഹുവിന് പരിചയപ്പെടുത്തി കൊടുക്കുക, ഇത് എന്റെ പാർട്ടിയാണ്, ഇത് ഇന്നാളുടെ പാർട്ടിയാണ്, ഇത് ഇന്നാളുടെ പാർട്ടിയാണ്. ഓരോ പാർട്ടിനായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുക. ഓരോ സംഘമായിട്ടാണ് ഉണ്ടാകുക. യുദ്ധക്കള എല്ലാവരും ഒറ്റ സംഘമല്ല, ചെറു സംഘങ്ങളായിട്ടുണ്ടാവുക. അപ്പോ ആ സംഘത്തെ അങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന കൂട്ടത്തിൽ ആശിമെത്തി. ആശിമു ഏഴാളും ആശിമിന്റെ ഏഴാളിങ്ങനെ ഇത് ആശിം സുറാക്കിയാണ് നിങ്ങൾ പറഞ്ഞ പോലെ ഏഴാളെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ മുറദ്ദാൻ ഇങ്ങനെ നോട്ടം നോക്കി നോക്കി ആശിമിന്റെ സൈഡിലൂട്ടെ ഈ ആസിമം എല്ലാം കൂടെ നടന്നുപോയി. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു സഹദറിനോട് ചോദിച്ചു, ഈ ആശിമിന്റെ തൊട്ടപ്പുറത്ത് നടന്നു പോയ ചെറുപ്പക്കാരനാരാന്ന് ചോദിച്ചു. ആണുങ്ങളുടെ കോലത്തിലുള്ളത്. അപ്പൊ സഹദർ അള്ളാഹുവിനെ പറഞ്ഞ്, ഞാൻ അന്വേഷിച്ചിട്ടില്ല, കാരണം മൂപ്പര് കൊണ്ടുവന്നതാണ് അവസാനം എത്തിയത്, അതോട് ചോദിച്ചിട്ടില്ല. ചോദിക്കണമെന്ന് ചോദിച്ചു. ചോദിക്കണമെന്ന് വെച്ചപ്പോ ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, ചോദിക്കാന്ന് പറഞ്ഞു ഇങ്ങ് വന്നു. അടുത്ത് നിർത്തിയിട്ട് സഹദർ അള്ളാഹുവിനോട് പറഞ്ഞു, യുദ്ധം തുടങ്ങിയാലോ യുദ്ധത്തിന്റെ മുമ്പോ ചിലയാളെ കുറിച്ച് ചില സംശയം നിന്റെ കൽബിൽ വരും. അങ്ങനെ സംശയം വന്നാൽ പുറത്ത് പറയാൻ പാടില്ല, പുറത്തത് പറയണ്ട. അപ്പൊ സഹദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്താണ് സംശയം? അപ്പൊ പറഞ്ഞു, എന്താണ് സംശയം എന്ന് ഇപ്പം തന്നെ പറഞ്ഞാൽ പിന്നെ സംശയാവൂലല്ലോ, ഉറപ്പായി പോയില്ലേ? അതുകൊണ്ട് സംഗതി സംശയം വന്നാൽ പുറത്ത് പറയണ്ട. ആയിക്കോട്ടെ എന്നാണ്. അങ്ങനെ 30,000 വരുന്ന പട്ടാളത്തെ അനുഗ്രഹിച്ചയച്ചു ഉമർ റളിയല്ലാഹു അൻഹു എങ്ങോട്ട്? ഇറാനിലേക്ക്. രണ്ട് കാര്യങ്ങൾ കൂടി അവസാനം നിർദ്ദേശിച്ചു കൊടുത്തു. ഒരു കത്തെടുത്ത് ഒരു കവറിൽ ഒരു ഒരു പൊതിഞ്ഞെടുത്ത കത്ത്, അത് മഹാനായ സഹദർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇറാനിൽ ഷറാഫ എന്നൊരു സ്ഥലമുണ്ട്, ഷറാഫ, അവിടെ എത്തിയാൽ മാത്രം ഈ കത്ത് പൊട്ടിക്കാൻ പാടുള്ളൂ. ഷറാഫയിൽ എത്തിയാൽ കത്ത് പൊട്ടിച്ചോളണം. അവിടെ വായിച്ചാൽ മതി. നിങ്ങൾ ഇറാനിലെത്തിയാൽ ഷൈബാൻ കുന്നിന്റെ താഴെ ഹാഷിം ഹസൻ മുസന്ന എന്ന് പറയുന്ന ഒരു ഒരു മുസ്ലിമുണ്ട്. ഹസൻ മുസന്ന ജിസ്ര എന്ന് പറയുന്ന ഗോത്രയുദ്ധത്തിൽ കൊല്ലപ്പെട്ടു പോയ ഹസൻ ബന്നയുടെ മകനാണ് ഹസൻ മുസന്ന റളിയല്ലാഹു അൻഹു. ഇറാനിലെ ധീരനായ വിപ്ലവകാരിയാണ്, ഒരു മുസ്ലിമായ മനുഷ്യനാണ്. ആ ഹസൻ മുസന്നെ കൂടെ കൂടണം. നിങ്ങൾ ഹസനോട് ചോദിച്ചാൽ മതി, എങ്ങനെയാണ് ഖാസിം കൊല്ലപ്പെട്ടത് എന്ന്, ആരാണ് കൊന്നത് എന്ന്. എന്നിട്ട് ഹസനെ നിങ്ങൾ കൂടെ കൂടിയാൽ ഇറാനിലെ കാര്യങ്ങളൊക്കെ മൂപ്പർക്ക് ശരിക്കറിയാം എന്നും റളിയല്ലാഹു അൻഹു പറഞ്ഞു. അങ്ങനെ സഹദർ റളിയല്ലാഹു അൻഹു 30,000 സൈന്യത്തിൽ നയിച്ചുകൊണ്ട് ഇങ്ങനെ പോവാ ഓ ഇറാനിലേക്ക്. ഞാൻ ഈ വലിയൊരു കഥയുടെ മർമ്മങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, അതിനിടയിൽ സംഭവിക്കുന്ന ഒപ്പം നിന്ന് ഞാൻ പറയില്ല, കാരണം തീരുള്ളൂ ഇത്. അപ്പോ ഇങ്ങനെ പോയിട്ട് എത്തുന്നത് ഒരു പുഴയിലാണ്, പുഴക്കരയിലാണ്. ശക്തമായിട്ട് പുഴ അങ്ങനെ ഒഴുകാണ്, മലവെള്ളം അങ്ങനെ കുത്തി ഒഴുകാണ്. ഒരു തരത്തിൽ അപ്പുറം കടക്കാൻ പറ്റൂല, അങ്ങോട്ട് കടക്കാൻ പറ്റൂല. ഒന്നിക്കൽ പാലം വേണം, ഇല്ലെങ്കിൽ തോണി വേണം, ഇല്ലെങ്കിൽ ചിറക് വേണം പറക്കാൻ. ഇവനാങ്ക് പറക്കൂ,
ഇതൊന്നുമില്ല. സഹാബത്ത് ഇങ്ങനെ ഈ പുഴക്കരയിൽ നിന്നും ചരിത്രം പറഞ്ഞു, വിരളിങ്ങനെ വെച്ചുപോയാൽ വെള്ളത്തിന്റെ ശക്തി കൊണ്ട് വിരൽ മുറിഞ്ഞു. അത്ര ശക്തിയിലാണ് ഈ കൂലകുത്തി ഒഴുകുക പുഴയിലെ വെള്ളം. അങ്ങനെ ഒഴുകുമ്പോ നേതാവിന്റെ മുഖത്തേക്ക് അനുയായികൾ നോക്കി. സഅദ് റളിയല്ലാഹുന്ന നേതാവ് എന്ത് ചെയ്യാനാ സാദെ, പുഴ കടക്കാതെ എങ്ങനെയാ ഇറാനിലേക്ക് പോവുക? ഇറാനിലേക്ക് പോകണം, പുഴ കടക്കണം, എങ്ങനെ പോകും ഈ വെള്ളത്തിലൂടെ എങ്ങനെ പോകുന്നു? നേതാവാണ് അതിന്റെ പരിഹാരം കണ്ടത്. ഇതൊക്കെയാണ് മനുഷ്യരെ സഹാബത്തുങ്ങൾ ചിന്തിച്ചു നോക്ക്. സഅദ് റളിയല്ലാഹുന്ന ഉയർന്നൊരു കല്ലുമ്പക്കേറി അവിടെ ജനങ്ങളോട് ചോദിച്ചു, ഞാൻ ചോദിക്കുന്നത് സത്യമായ മറുപടി പറയണം. ആയിക്കോട്ടെ സഹോദരന്മാരെ, ആരതായി പരിശുദ്ധ മതം വെച്ചു? ഇസ്ലാം ദീൻ ആരമത? അവർ പറഞ്ഞു അള്ളാഹുവിന്റെ മതമാണ്. ആരുടേതായി പുഴ? അള്ളാന്റെ പുഴയാ. അവരെ മറുപടി കിട്ടില്ലേ? നമ്മളങ്ങനെന്താ പറയാ, ഇത് കാവേരിയാന്ന് കർണാടകത്തിന്റെ പുഴ, ഇത് കൂവേരിയാന്ന് കേരളത്തിന്റെ പുഴ. നമ്മൾ ഓഹരി വെച്ചെടുത്ത്, എല്ലാം ഓഹരി വെച്ചെടുത്ത്. പള്ളി വരെ ഇപ്പൊ അള്ളാക്കില്ല. പള്ളിയെ പഠിച്ചോണ്ടാ, പള്ളി ഇതേതാ പള്ളി, ഇത് സുന്നിപ്പള്ളി, അതേതാ പള്ളി, മുജാഹിദ് പള്ളി, മറ്റേ പള്ളി, ജമാഅത്ത് പള്ളി, അത് അച്ഛന്റെ പള്ളി, അള്ളാഹ് എടുത്തോടോ പള്ളി. എല്ലാ നാട്ടുകാർ ഓഹരി വെച്ചെടുത്തില്ലേ? പഠിച്ചോന് പള്ളിയില്ല, എല്ലാ നാട്ടുകാർ മുജാഹിദ് പള്ളി, സുന്നിപ്പള്ളി, ജമാഅത്ത് പള്ളി, തബലീഗ് പള്ളി, എല്ലാം പള്ളി. നമ്മൾ അങ്ങനെ പറയാ. സഹാബത്ത് പറഞ്ഞെങ്ങനെയാ, ആരുടേതാ പരിശുദ്ധ മതം? അള്ളാന്റെ മതം. ആരുടേതാ പുഴ? അള്ളാന്റെ പുഴ. അപ്പൊ സഹദർ അള്ളാഹുവിന്റെ അടുത്ത ചോദ്യം, അള്ളാന്റെ മതമായ പരിശുദ്ധ മതം പകർത്തി കൊടുക്കാൻ പോണ നമ്മളെ അള്ളാന്റെ പുഴ എങ്ങനെയാ തടുക്കുക? ഇത് വിരോധാഭാസമല്ലേ? അള്ളാന്റെ പുഴയാണ്, അള്ളാന്റെ മതമാണ്. ഈ മതം പറഞ്ഞു കൊടുക്കാനാണ് നമ്മൾ പോണത്. അള്ളാന്റെ മതം പറഞ്ഞു കൊടുക്കാൻ നമ്മൾ പോകുമ്പോ അള്ളാഹുവിന്റെ പുഴ എങ്ങനെയാ നമ്മളെ തടുക്കുക? പറ്റില്ലല്ലോ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ ഈ വെള്ളത്തിലൂടെ നടക്കാൻ പോവാ, നിങ്ങൾ എന്റെ ബാക്കിൽ അങ്ങ് നടന്നാ മതി. ഞാൻ ഈ വെള്ളത്തിലൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോകും. നേതാവ് നേതാവാകണം, നേതാവ് മുന്നിൽ നിന്ന് നയിക്കണം, അനുയായികൾ പിന്നിൽ ഉറച്ചു നിൽക്കണം. അതിന് നേതാവ് നേതാവാകണം കൂട്ടരെ. നേതാവ് നേതാവാകുമ്പോ അനുയായികൾ ബാക്കിലുണ്ടാവും, അല്ലാണ്ട് ബാക്കിൽ നിന്നിട്ട് ലക്ഷം ലക്ഷം പിന്നാലെ പിച്ചക്കാർ വരുന്നല്ലോ എന്നുള്ള കണ്ട. നേതാവ് നേതാവായി നിൽക്കണം. അപ്പൊ സഅദ് റളിയല്ലാഹുവിന്റെ വെള്ളത്തിൽ ഇറങ്ങുന്ന ഒരച്ച നടത്തം പോയിന്റ് അക്കരയ്ക്ക് ഈ 30,000 വരുന്ന പട്ടാളക്കാരും ഇറങ്ങി നടന്നു. ചരിത്രം പറയുന്ന രസകരമായ ഒരു സംഭവം, ഞങ്ങള് ഇവര് നടന്നിട്ട് മറുകറി എത്തിയപ്പോ ഇവരുടെ കാലിന്റെ എവിടെയാ നനഞ്ഞതെന്നറിയോ? അടിഭാഗം മാത്രം, കാലിന്റെ അടിഭാഗം അങ്ങനെ നനഞ്ഞിനി. അപ്പൊ അങ്ങനെ ഇവർ നടന്നിട്ടുണ്ടാവുക? നിങ്ങൾ ഇന്ത്യ നോക്കട്ടെ, വെള്ളത്തിന്റെ മേൽഭാഗത്തൂടെ അങ്ങനെ നടന്നു, ഒരു പാറേന്റെ മേലൂടെ നടക്കുമ്പോൾ അങ്ങനെ നടന്നു പോയി. ഇതാണ് സഹാബത്ത്, ഇതാണ് കറാമത്ത്. അവിടെയാ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളാ വെള്ളത്തേക്ക് ഞങ്ങൾ എന്താ ഉണ്ടാകുക? ഉടുത്ത തുണി ഉണ്ടാവില്ല, അത് ബാക്കോട്ട് പോയിട്ടുണ്ടാവും. നമ്മളങ്ങനെയല്ലേ നടക്കല്? വെള്ളത്തിലിറങ്ങിയിട്ട് നടക്കുന്ന നമുക്ക് തുണിയൊന്നും ഉണ്ടാവില്ല. തുണി ഇങ്ങനെ ബാക്കിന്ന് പാറിക്കൽ ഒലിക്കുന്നുണ്ടാവും. നമ്മ ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ എന്നാലും കൂടി ഇങ്ങനെ പോകുന്നുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ജീവിക്കും അല്ലെങ്കിൽ മരിക്കൂ. അതാണ് നമ്മളെ കറാമത്ത്. എന്ത് ഉടുത്ത് കഴിഞ്ഞു നോക്കാം നമ്മളെ ഏറ്റവും വലിയ കറാമത്ത്. അവരപ്പുറത്തെത്തി. വീണ്ടും നടന്നു സംഘം ഷൈബാൻ കുന്നിന്റെ താഴെ. ഷൈബാൻ കുന്നിന്റെ താഴെ അസർ മുസന്ന റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലെത്തി. അസർ റളിയല്ലാഹു അൻഹു ചെറ്റപ്പറയിൽ താമസിക്കുന്ന മനുഷ്യനാണ്. മൂപ്പര് സലാം പറഞ്ഞ് സഹദർ റളിയല്ലാഹു അൻഹു സൈന്യത്തെ മുഴുവൻ ഒരു ഭാഗത്തിന് സഹദർ റളിയല്ലാഹു അൻഹു ഒറ്റക്ക പോയത്. അസർ മുസന്ന റളിയല്ലാഹു അൻഹു സലാം പറഞ്ഞ് അടുത്തു. അസനോട് അസൻ ചോദിച്ചു, അല്ല സഹദ് എവിടെന്ന് വരുന്നു? മദീനയിൽ നിന്നല്ലേ. എന്താ പരിപാടി? അന്നേരം പറഞ്ഞു, യസ്ദുജുർദിന്റെ പട്ടാളത്തോട് പടപൊരുതാൻ വേണ്ടിട്ട് ഉമർ ഇബ്നു ഖത്താബ് അയച്ചതാ. നിങ്ങളെ കൂടെ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിനിടയിൽ ചോദ്യം ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ, ആരാണ് ഖാസിമിനെ കൊന്നത്? സുറാഖത്ത് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഖാസിം സുറാഖി ആരാ കൊന്നത്? അപ്പൊ അസർ റളിയല്ലാഹു അൻഹു കഥ പറഞ്ഞു കൊടുത്തു. അതൊരു രസകരമായ സംഭവം. അതെന്താന്ന് വെച്ചു, ഈ ഖാസിം കൊല്ലപ്പെട്ടത് ഭയങ്കര വിഷമുണ്ട്, പക്ഷെ അതിന്റെ പിന്നിൽ നടന്ന കഥ വല്ലാത്ത സംഭവമാണ്. എന്താന്ന് വെച്ചാൽ പറഞ്ഞു, ഈ യസ്ദ് ജുർദിന് ഒരു മകളുണ്ട്, ഒരു പെൺകുട്ടി, അവളുടെ പേര് തഹ്മീന എന്ന. ചരിത്രത്തെ പറയുന്നുണ്ട്, വാൾപ്പയറ്റിൽ അവളെ തോൽപ്പിക്കാൻ ദുനിയാവിൽ ഒരു ആൺകുട്ടി പോലും ഇല്ല. രാജാവിനൊരു പെണ്ണിന്റെ പേര് തഹ്മീന എന്നാണ്. തഹ്മീന, ഇവളൊരു വല്ലാത്ത സംഭവ. വാൾപ്പായത്തിൽ ഇവളെ തോപ്പിക്കാൻ ദുനിയാവിൽ ഒരു ആൺകുട്ടിയില്ല എന്നാണ് അവളുടെ വിചാരം. അവളൊരിക്കൊരു ഒരു പരസ്യം നടത്തി. എന്താണെന്ന്, വാൾപ്പായറ്റിൽ എന്നെ തോൽപ്പിക്കുന്ന ആണുങ്ങളെ മാത്രമേ ഞാൻ മംഗലം കഴിക്കൂ. വാൾപ്പായറ്റിൽ എന്നെ തോൽപ്പിക്കുന്ന ആണിനെ ഞാൻ മംഗലം കഴിക്കൂ. ആ നമ്മളെ നാട്ടിലെ പെണ്ണുങ്ങളെ പമ്പിളർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരറ്റം തന്നെ മംഗലം കഴിയൂല.
കറാട്ട പഠിച്ച പെണ്ണ നമ്മൾ കെട്ടുവോ? ഇപ്പൊ എല്ലാ പെമ്പിള്ളറും സ്വയരക്ഷയ്ക്ക് വേണ്ടി കറാട്ട പഠിക്കും. അതുകൊണ്ട് പെണ്ണ് കാണാൻ പോണ നമ്മൾ ആദ്യം ചോദിക്കണം, നീ എത്ര വരെ പഠിച്ചു എന്നല്ല, ബ്ലാക്ക് ബെൽറ്റ് ഉണ്ടോന്ന്. ഓളെങ്ങാനും കറാട്ട പഠിച്ച് നമ്മൾ ഓളെ കെട്ടിയാൽ ഓള് കറാട്ട കെട്ടിയ നമ്മൾ പൊറാട്ട. ഓളെ അടിച്ച് പിരിച്ചാക്കും, പരത്തിക്കളി ഒന്നും ഉണ്ടാവില്ല പിന്നെ. അതുകൊണ്ട് പോയി ചോദിക്ക, എനിക്ക് ബ്ലാക്ക് ബെൽറ്റ് ഉണ്ടോ? ചില ഇല്ലാതെ പെണ്ണ് മനസ്സിലാകാച്ച് ഉപ്പാന്റെ ബെൽറ്റ് എല്ലാം എടുത്തോണ്ട് തരും. എന്നാലും തിരക്കല്ലോ ചോദിക്കലല്ലോ. അപ്പൊ തഹബീല പറഞ്ഞു, വാൾപ്പയറ്റിൽ എന്നെ തോൽപ്പിക്കാൻ കഴിയുന്ന ആണുങ്ങളെ മാത്രമേ ഞാൻ മംഗല കൈക്കൂ. അപ്പൊ രാജകുമാരിയാണ്, ഇറാനിലെ രാജാവാണ്, സ്വേച്ഛാധിപതിയായ രാജാവായി ചേർത്ത് ചേർത്ത്. അപ്പൊ അയാളെ മകളെ മംഗലം കഴിച്ചാല് രാജാവ് കഷ്ടകാലത്തിന് ചത്തുപോയി കഴിഞ്ഞാല് നമുക്ക് രാജാവാകാന്ന് കണക്കൂട്ടിട്ട് ഓരോരുത്തരും വാൾ കൊടുത്തിട്ട് പോയി ഈ പെണ്ണെ വാൾപ്പയച്ച് തോൽപ്പിക്കാൻ. ഇവളെ കണ്ടത് ഓർമ്മയുണ്ട് ചെലിയാക്ക, പിന്നെ ബോധം തന്നെ ഇല്ല, തിരിച്ചോടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഖുറാസാൻ ഗവർണറുടെ മകൻ ഫറക്ക് സാദ്, ഒരു ഹംക്ക് സാദ് അവൻ. ഈ ഫറക്ക് സാദ് വാളെല്ലാം എടുത്തിട്ട് പുറപ്പെട്ടു യദ്ദുചുർത്തിന്റെ കൊട്ടാരത്തിന്. ഫറക്ക് സാദിന് നല്ല പരിചയമുണ്ട് യദ്ദുചുർത്തി രാജാവിന്. ഫറക്ക് സാദിനോട് ചല്ല ഫറക്ക് എന്തിനാ വന്നേ? അപ്പൊ പറഞ്ഞു, രാജാവേ നിങ്ങളുടെ ഒരു പെണ്ണുണ്ടല്ലോ തഹ്മീന, ആ അവളൊരു പ്രഖ്യാപനം നടത്തിയല്ലോ വാൾപ്പയറ്റിൽ, അവളെ തോൽപ്പിച്ചാൽ മാത്രമേ മംഗളം കഴിക്കാൻ പറ്റൂ. ആ ഞാൻ അവളെ തോൽപ്പിക്കാൻ വന്നതാ. അപ്പൊ ഫറക്ക് സാദിനോട് യസ്ദുചുർത്തി പറഞ്ഞു, പൊന്നാരം മോനെ നീ ആയതുകൊണ്ട് ഞാൻ പറയാ, ആ മുഖസ്തുതി പറയുന്നതല്ല, നീ ജയിക്കൂല, നീ ജയിക്കൂല, നീ ജയിക്കൂല മോനെ. അതുകൊണ്ട് വെറുതെ ഓളെ കണ്ണ് കാണണ്ട, വേം വിട്ടോ, അതാ നല്ലത്. ഇവൻ പറഞ്ഞു, എന്ത് കണ്ണ് കാണാ, ഓളൊരു പെണ്ണല്ലേ, ഞാനൊരാളല്ലേ, ഞാൻ അവളെ എന്തായാലും തോൽപ്പിക്കുക തന്നെ ചെയ്യും. യദ്ദുചുർത്തി പറഞ്ഞു, ഇന്നോടുള്ള സ്നേഹം കൊണ്ടാ ഞാൻ പറയുന്നത്, വെറുതെ ഓള് കേൾക്കാൻ നിൽക്കണ്ട, പോയിക്കോ. ഇവൻ പറഞ്ഞു, അത് ശരിയാവില്ല, ഞാനോട് തോൽപ്പിക്കും തോപ്പിക്കും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. യദ്ദുചുർത്തി പറഞ്ഞു, നീ വെറുതെ നിൽക്കണ്ടടാ, എടുങ്ങേറി നിൽക്കണ്ട, പോയിക്കോ പോ. പെട്ടെന്നൊരു ശബ്ദം, നിൽക്കണം അവിടെ. അജിക്കാനോടല്ലേ കേറിക്കോ, നിൽക്കണവിടെ. ഭനങ്ങനെ നോക്കുമ്പോ കാണുന്നു, പിന്നെ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ മേലെ ഒരു സാധനം ഇങ്ങനെ നിൽക്കുന്നു. അന്ത വണ്ണം ഇന്ത നീളമില്ല ഒരു ജാതി സാധനം. ഒറ്റ നോട്ടത്തിൽ തന്നെ ഫറക്ക് സാദിന് വേജാറായി. ഫറക്ക് സാദി യസ്ദുചുർത്തി യസ്ദുചുർത്തി പറഞ്ഞു, അതാണ് തഹ്മീന എന്റെ ഉമ്മ. ഇത്ര വലുതാ, ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞിട്ടേ കാണണ്ട പോടും. ഇവൻ പറഞ്ഞു, എന്നാലും പിന്നെ ഞാൻ പോകല്ലേ. തഹ്മീന പറഞ്ഞു, നിൽക്കണം അവിടെ. നീ എന്താ ഉപ്പാനോട് പറഞ്ഞത്? എന്നെ തോൽപ്പിച്ചിട്ട് എന്നെ മംഗളം കേൾക്കുന്നു. ഇവൻ പറഞ്ഞു, ആ ഒരു തമാശ പറഞ്ഞു. പണ്ട് മീൻ പിടിക്കാൻ പോയി ചൂണ്ട ഇട്ടിട്ട് മീൻ കിട്ടാത്ത നേർച്ചയാക്കിയല്ലോ. കൊറേ സമയങ്ങളെ പിടിച്ചിട്ട് മീനൊന്നും പിടിക്കാൻ കിട്ടുന്ന, അപ്പൊ ഇവൻ നേർച്ചയാക്കി പടച്ചോനെ. ഒരു വലിയ മീൻ കിട്ടിയാൽ ആദ്യത്തെ മീൻ പള്ളിയിൽ ഉസ്താദിന് കൊടുക്കും. വലിയ മീൻ പിടിച്ച് വലിപ്പം കണ്ടാൽ ഇവൻ പറഞ്ഞു, ഉസ്താദ് അങ്ങനെ ഒന്നുമില്ല, മീൻ തുള്ളി വെള്ളത്തിലേക്ക് പോയി. ഇപ്പൊ പഠിച്ചവനോട് ഞാൻ തമാശ പറഞ്ഞല്ല, നീ കാര്യാക്കിട്ടില്ലേ. അതേപോലെ തന്നെ ഇപ്പൊ ഇത് ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ, നീ അത് കാര്യാക്കിയോ? അവള് പറഞ്ഞു, നിക്കണവിടെ, ഞാനൊന്ന് ഒരുങ്ങിയിട്ട് വരട്ടെ. അപ്പൊ ഇവൻ യദ്ദുചുർത്തോട് പറഞ്ഞു, ഇനിയും ഒരുങ്ങാനുണ്ട്, ഇത് ഒരുങ്ങിയ പോലെ അല്ലേ, ഞാൻ ഇന്നോട് നേരത്തെ പറഞ്ഞിട്ടില്ലേ പോയിക്കോന്ന്. നീ ഒരു ഗവർണറുടെ മോനായോണ്ടാ എന്നോട് സ്നേഹത്തോടെ പറഞ്ഞു, ഇനി അനുഭവിച്ചോ? ഓൻ പറഞ്ഞു, എന്നാ ഓള് വരുമ്പോ വിവരം പറഞ്ഞാ ഞാൻ പോയിക്കോളാറു. ഇനി നീ പോയി എന്റെ പുരവരെ ഓള് വരും അങ്ങോട്ടെന്ന് പറഞ്ഞു. കുറച്ച് ഇവളങ്ങ് വന്നില്ലേ, അടിപൊളി ഹെൽമെറ്റ് എല്ലാം ഇട്ട് ഒരു ഒരു കോട്ടെല്ലാം ഇട്ട് ഹെൽമെറ്റ് ഹെൽമെറ്റ് ഇല്ലേ, ഹെൽമെറ്റ് വേഗം പരിചയമില്ല. ഇപ്പോ ടൂ വീലറിന്റെ മേലെ കുഞ്ഞിനെ എടുത്തിട്ട് വണ്ടി ഓടിച്ചു പോയി ഹെൽമെറ്റ് ഇടാണ്ട് പോലീസ് ഓടിച്ചു. നിക്കടാ ഹെൽമെറ്റ് എടുത്ത് വെച്ചു. അവൻ പറഞ്ഞു, സാറേ കുഞ്ഞല്ലേ മുന്നിൽ, എനിക്ക് എന്തിനാ ഹെൽമെറ്റ്? എനിക്കോ, ഞാൻ ബാക്കിലല്ലേ, ബാക്കിലില്ലാക്കാൻ എന്തിനാ ഹെൽമെറ്റ്? പോലീസ് ഇങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോ ഇവൻ പോയി കഴിഞ്ഞു. ഇനി ആ തട്ടിപ്പും കൊണ്ട് പോണ്ട, ആ പോലീസ് ചത്തിട്ട് ആഴ്ച കുറയായി. അപ്പോ തലയിലിട്ട ഹെൽമെറ്റ് ഇല്ലേ, ഇതൊക്കെ അങ്ങോട്ട് ധരിച്ച് പടയെങ്കിലും ധരിച്ചിട്ട് ഇപ്പോഴൊരു വരവാ. ഇപ്പോഴുള്ള ഒരു സ്റ്റെപ്പ് താഴോട്ട് വെക്കുമ്പോ ഇവൻ ഒരു സ്റ്റെപ്പ് ബാക്കോട്ട് വെക്കും. അവസാനം ഇവള് താഴെ എത്തുമ്പോ ഇവൻ ഡോറിന്റെ അടുത്തെത്തി. ഇവള് പറഞ്ഞു, ഇങ്ങോട്ട് വാടാ. ഇവൻ പറഞ്ഞു, പിന്നെ വേണ്ട, ഇവിടെ അവിടെയല്ല, ഇവിടെ നല്ലടാ, ദ്വന്ദ്വയുദ്ധം, ദ്വന്ദ്വയുദ്ധം. ഈ കൊട്ടാരത്തിന്റെ അപ്പുറത്തൊരു ഇൻഡോർ കോട്ടുണ്ട്, അവിടെയാണ്. നീ ഇങ്ങോട്ട് വാടാറുണ്ട്. പട്ടാളക്കാർ ഇവൻ മുന്തി കൊണ്ടുപോയി. കൊട്ടാരത്തിന്റെ ഉള്ളില് ഒരു ഇൻഡോർ കോർട്ടുണ്ട്, ഓളപ്പുറത്ത് നിന്ന് ഇവൻ ഇപ്പുറത്ത് നിന്ന്. ജനങ്ങൾ നാല് ഭാഗം നിന്ന് വാൾപ്പയറ്റ് കാണാൻ വേണ്ടി നിൽക്കുമല്ല. പെട്ടെന്ന് ഇവള് കൈകുത്തിയിട്ട് ഒരു ചാട്ടം ചാടിയിട്ട് ഇവന്റെ മുന്നിൽ അങ്ങ് പൊങ്ങി. ഇവൻ ഞെട്ടി, ഇവൻ പറഞ്ഞു, ഇന്നല്ലേ അവിടെ കണ്ടേ, നീ എങ്ങനെ ഇവിടെ എത്തിയത്? ഓള് പറഞ്ഞു, ഞാൻ ചാടിയിട്ട്. എന്നാ നീ തിരിച്ചങ്ങോട്ട് ചാട്, എന്തിന് എനിക്ക് ഇങ്ങോട്ട് ചാടാ?
പറക്കസാദ് അതൊന്ന് തടുത്തിന് രണ്ടാമത്തെ പെട്ടിന് പറക്കസാദ് കാത്തുന്നില്ല, ഇറങ്ങി ഒരാറ്റ ഓട്ടങ്ങോട്ടോടി. ഓടുമ്പോ ഇങ്ങനെ ചിന്തിക്കാണ്, ഛേ വേണ്ടാത്ത പണിക്കാ പോയേ. ഒരു പെണ്ണിനോട് തല്ല് കിട്ടാന്ന് പറയാ ഇത്ര നാണക്കേട് വേറെ ദുനിയാവിൽ എന്താ ഉള്ളത്? കിട്ടിക്കോണ്ട് നിൽക്കുന്ന അത്ര നാണക്കേട് ഉണ്ടാവില്ല. ഇടക്കിടക്ക് കിട്ടുന്ന ആക്കാന്നല്ല, എപ്പം കൊരിക്ക കിട്ടും പോലെ അങ്ങനെ അഡ്ജസ്റ്റാക്ക്. അപ്പൊ ആർക്ക് ഇടക്കടയെ കിട്ടുമ്പോ പ്രശ്നം ഉണ്ടാവില്ല, എപ്പം കൊരിക്ക കിട്ടുന്ന ടെൻഷൻ ഉണ്ടാവും. അപ്പൊ ഈ ഫർക്കസാദ് ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് നാട്ടുകാരുടെ മുന്നിൽ നാണം കെട്ടിട്ട് ഇവൻ പോയി ഷൈബാൻ കുന്നിന്റെ മേലേക്ക്. ഷൈബാൻ കുന്നിന്റെ മേലെ വന്നൊരു കല്ലിൻ പുറത്ത് അവൻ ഇരുന്നു. അപ്പോഴാണ് ഇറാനിലേക്ക് മദീനയിൽ നിന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വെച്ച സുറാഖത്ത് ബിൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഖാസിം സുറാഖ ഇറാനിലേക്ക് വരുന്നു. മൂപ്പര് ഷൈബാൻ കുന്ന് കയറിയിട്ട് ഇറാനിലേക്ക് വരുന്നത്. ഷൈബാൻ കുന്നിന്റെ മേലെ കയറി. ഷൈബാൻ കുന്നിന്റെ മേലെ നിന്നപ്പോ രാജ്യത്തിന്റെ പ്രകൃതി ഭംഗി കണ്ടു. പടച്ചോനെ, പ്രകൃതി ഇത്ര മനോഹരമായി സൃഷ്ടിച്ച നിന്റെ മുന്നിൽ രണ്ടുറക്കത്ത് നിസ്കരിക്കാതെ ഞാൻ പോയാൽ അത് നിന്നോടുള്ള നന്ദി കേടല്ലേ എന്ന് കണക്ക് കൂട്ടിയിട്ട് സുറാഖത്ത് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഖാസിം സുറാഖ കയ്യിലുള്ള ഒരു ഷാള് നിലത്ത് മുസല്ലയായിട്ട് വിരിച്ചിട്ട് നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി. അല്ലാഹു അക്ബർ. ജബലിലായി കേറുന്നേ നിസ്കാരം ചെയ്യാനായി കൈരണ്ടും കെട്ടുന്നേ അന്നേരമാവഴി വന്നു ഫറക് സാദും അസ്ത്രം തൂരു തൂരാ ദുഷ്ടനു നിർത്തതും ഖാസിം സുറാഖയും ജബലിലായി കേറുന്നേ നിസ്കാരം ചെയ്യാനായി കൈരണ്ടും കെട്ടുന്നേ അന്നേരമാവഴി വന്നു ഫറക് സാദും അസ്ത്രം തൂരു തൂരാ പ്രകൃതി മനോഹരമായ ഷൈബാൻ കുന്നിൽ കയറിയിട്ട് രണ്ട് റക്കായത്ത് നിസ്കരിക്കാൻ തീരുമാനിച്ചു. കിബിലക്ക് തിരിഞ്ഞ് മുസല്ല വിരിച്ച് മൂപ്പര് കൈകെട്ടി അല്ലാഹു അക്ബർ. അപ്പോഴാണ് ഫറക്കസാദ് തോറ്റിട്ട് അപ്പുറം വന്നിരിക്കുന്നത്. ഈ ഹംക്ക് ഇങ്ങനെ നോക്കി, ഉഫ്, നാട് മുഴുവൻ ഇപ്പൊ എന്റെ തോറ്റോടിയ പാട്ട് കൊണ്ട് ജനങ്ങൾ ഇങ്ങനെ കളിക്കുന്നുണ്ടാവും. ആ തോൽവി മറക്കണമെങ്കിൽ അതിനേക്കാൾ വലിയൊരു കാര്യം അവരെ മുന്നിട്ട് കൊടുക്കണം. ഇത് രാഷ്ട്രീയ സ്റ്റണ്ടാ. ഒരു കാര്യം മറക്കണമെങ്കിൽ അതിന്റെ മേലെ വേറൊരു വലിയ കാര്യം ഇട്ട് കൊടുക്കണം, എന്നാ പഴയ മറന്നിട്ട് പുതിയ ആളുകൾ കയറിക്കോളൂ. അങ്ങനെ കണക്ക് കൂട്ടിയ ഇവൻ തീരുമാനിച്ചു. നിസ്കരിക്കുന്നത് ഒരു മനുഷ്യൻ, അത് മുസ്ലിമാണ്. മുസ്ലിമായ ഒരാളെ കൊന്നാൽ നാളെ ഇറാനിൽ അത് ചർച്ചയാവും. കൊന്നത് ഞാനാണെന്ന് കൂടി അറിഞ്ഞാൽ ഞാൻ ഹീറോ ആകും. ഏറ്റവും നല്ലത് അതാണ്. ഇത് കണക്ക് കൂട്ടിയിട്ട് ഫറക്കസാദ് ഒരു തെറ്റമ്പ് ഉണ്ടാക്കി. തെറ്റമ്പ് എന്ന് പറഞ്ഞാൽ കൊള്ളിക്കഷ്ണത്തോണ്ട് ഉണ്ടാക്കുന്ന മൂർച്ചുള്ള കൊള്ളി പൊട്ടിച്ചിട്ട് മൂപ്പര് നല്ല നിസ്കാരത്തിലാണ്. എന്നിട്ട് ആ തെറ്റമ്പ് കൊണ്ട് ഇവനൻ അമ്പെയ്ത് വിട്ട് കളഞ്ഞു. ഖാസിം റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചിലേക്ക്, നെഞ്ചിന്റെ ഇടത് ഭാഗത്ത് അമ്പ് തുളഞ്ഞു കയറി. ഭൂമിലോകത്തെ ഒരു കഥയും അറിയാതെ നിസ്കാരത്തിൽ ലയിച്ചു ചേരുകയാണ് ഖാസിം റളിയല്ലാഹു അൻഹു. പെട്ടെന്ന് ചോദിച്ചപ്പോൾ തരുന്നില്ല രാജൻ നിയമം കൈയാടാ തയ്യാറല്ല വീടിടത്തിൽ നിൽക്കാൻ കഴിഞ്ഞില്ല വീരരെ ജിസ്മിൽ മിനുട്ടോളം റൂഹില്ല രാധകരെ ചോദിച്ചപ്പോൾ തരുന്നില്ല രാജൻ അതെ മൂപ്പര് അമ്പേറ്റ് നിസ്കാരത്തിൽ തന്നെയാണ്. അവസാനം രക്തം വാർന്നൊലിച്ച് തളർന്ന് മുസല്ലയിലേക്ക് വീണു. അതങ്ങനെയാണ് അമ്പയ്യാൻ എന്ന് പറഞ്ഞാൽ അവരൊക്കെ നിസ്കരിക്കാനൊക്കെ തുടങ്ങിയാൽ ദുനിയാവായിട്ട് ബന്ധം ഉണ്ടാവില്ല. നമ്മളെ നിസ്കരിക്കാൻ കൈയെട്ടിയാൽ ഒരു മനുഷ്യനും നമ്മളെ തല്ലാൻ കഴിയില്ല. കാരണം നിസ്കാരം കൈയെട്ടി നമ്മൾ നാല് ഭാഗം നോക്കും. വട ധൈര്യമുള്ള അമാലിക്കയോ മിത്തി ഇങ്ങോട്ട് പോവാ വിടൂല. ഒരറ്റടുത്തനെ വിടില്ല. പള്ളിയിൽ നിന്ന് കയ്യോട്ടിട്ട് ക്ലോക്ക് വരെ നോക്കുന്ന മനുഷ്യന്മാരുണ്ട്. ഇയാക്കനാളത് വയ്യാക്കനസ്ഥ ക്ലോക്കിൽ 5 മിനിറ്റ് തെറ്റി നമ്മളെ വാച്ച് ക്ലിയർ ആണ്. എന്തെല്ലാം പണി നിസ്കരിക്കാൻ ഒപ്പിക്കുന്നുണ്ട്.
അപ്പോ കയ്യേടിയും കെട്ടാലിപ്പോ കൈ കെട്ടുന്നതിനൊന്നും കണക്കൊന്നുമില്ല. എവിടെയും കെട്ട കൈ ഇവിടുത്തെ കല്യാണം കഴിച്ച് പുരയിൽ പോയി നോക്കുമ്പോ നല്ല രസമുണ്ടായി. ഭാര്യ വീട്ട് പോയി നോക്കുമ്പോ അവിടുത്തെ കഥ എന്തറിയോ? ഉപ്പ സുന്നി കൈ ഇവിടെ കെട്ടും. പെണ്ണിന്റെ ആങ്ങളെ മുജാഹിദ് കൈ ഇവിടെ കെട്ടുന്നു. ഏട്ടത്തിന്റെ ഭർത്താവ് ജമാഅത്തെ ഇസ്ലാമി കൈ ഇങ്ങനെ കെട്ടുന്നു. മൂന്ന് സ്ഥലത്ത് ഇവര് കെട്ടി, ആ കൈയേട്ടാൻ സ്ഥലമില്ല. കുടുങ്ങി ചങ്ങായി, എന്താ റബ്ബേ ഞാൻ ചെയ്യുക? ഏടിയത് കൈയെട്ടുക. പള്ളി അടുത്തില്ലാത്ത സ്ഥലവും മൂന്നാളിങ്ങനെ നോക്കുന്നുണ്ട്. പുതിയ പുതിയ ആപ്പണി, ഇവനേത് ഗ്രൂപ്പാന്ന് ഇവൻ ചിന്തിച്ച്. ഇവിടെ ഇങ്ങനെ കെട്ടിയാൽ മേലേത്തിന് താലാക്കും ദേഷ്യമാവും, തായ കെട്ടിയാൽ മേലേത്ര ഉണ്ടാക്കി ദേഷ്യമാവും, മേലെ കെട്ടിയാൽ തായത്ര ഉണ്ടാക്കി ദേഷ്യമാവും. യായി തേടിയാണല്ലോ കെട്ടുക. അവസാനം തീരുമാനിച്ച് കെട്ടലല്ലേ. അള്ളാഹു അക്ബർ നാട്ട് കെട്ടിക്കൊടുത്ത് സമാധാനായി. നാലാമത്തെ മത ഇവർ മൂന്നാളും പിന്നെ ചർച്ച. ഈ ബേക്ക് കൈ കെട്ടുന്ന ടീം ഏതാണ്? ഇവൻ രക്ഷപ്പെടാൻ വേണ്ടി കെട്ടിയത്. അപ്പൊ മൂപ്പര നിസ്കാരം എന്ന് പറഞ്ഞാൽ ദുനിയാവായിട്ട് ബന്ധമില്ലാത്ത നിസ്കാരമാണ്, അള്ള മുന്നിൽ അത് മാത്രമേ ഉള്ളൂ. അപ്പൊ അമ്പയ്യുന്നവർക്ക് അമ്പയ്യ, വെട്ടിക്കൊല്ലുന്നവർ വെട്ടിക്കൊല്ല, അതെല്ലാം ചെയ്യാം. കാരണം അങ്ങനത്തെ നിസ്കാരം ഉണ്ടാകാം. അങ്ങനെ നിസ്കാരത്തിൽ മുസല്ലയിൽ മൂപ്പരങ്ങ് വീണു. ഫറക്ക് സാദ് വന്നിട്ട് വരിച്ചു കിടക്കുന്ന മഹാനായ ഖാസിം റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ നിന്ന് ചിരിച്ചോണ്ട് പറഞ്ഞു, ഏ മനുഷ്യ, നീ ആരാന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഒരു കാര്യം അറിയാം, നീ ഒരു മുസ്ലിമാ. നിങ്ങൾ ചിന്തിച്ചോക്കിയാണ്, അന്നും ഇന്നും ഇതന്നെയാ പണി, എന്നും നമുക്ക് എതിരെ തന്നെയാണ് ഒരു വിഭാഗം. ഈ ഫറക്ക് സാദ് എന്ന് പറയുന്നവൻ മഹാനായ സുറാഖത്ത് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഖാസിം റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്തിനടുക്കൽ നിന്നിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോ കാട്ടിൽ വിറക് വെട്ടാൻ വേണ്ടി വന്ന ഒരു മുസ്ലിം അല്ലാത്ത ജൂത സ്ത്രീ ഇത് കണ്ടു. അവള് ജൂതയാണ്, മുസ്ലിം അല്ല, മുസ്ലിമത്തായ പെണ്ണല്ലത്. പക്ഷെ എന്നാൽ അവക്ക് ഇത് സഹിക്കാൻ പറ്റില്ല. അവക്കറിയാം നിസ്കരിക്കുന്നത് മുസ്ലിമാണ്. വിളന്ന് ചെയ്ത് ബാക്കിലോട്ട് ഇറങ്ങിപ്പോയിട്ട് ഹസൻ മുസല്ലിയുടെ വീട്ടിൽ പോയി. ഹസൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഈ നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളെ മാറ്റപ്പെട്ട പരിപാടിയല്ലേ? അതെ. എന്നാൽ ഈ കുന്നും പുറത്തൊരു മനുഷ്യൻ നിസ്കരിക്കുമ്പോ ആ ഫറക്ക് സാദ് അമ്പെയ്ത് വന്നിട്ടുണ്ട് പറഞ്ഞു. കേൾക്കണ്ട താമസം ആള് കൊടുത്തിട്ട് ഹസൻ മുസന്നെ പൊളി. ഹസൻ റളിയല്ലാഹു അൻഹു ഓടിയിട്ട് കുന്നു കയറി വരുമ്പോ കാണുന്ന കാഴ്ച, ഇവൻ ഈ മയ്യത്തിനടുക്കൽ നിന്ന് ചിരിക്കാൾ ബാക്കുന്നവര് വിളിപിടിച്ചു, ഈടോ നോക്കുമ്പോ ഫറക്ക് സാദ് ഇങ്ങനെ നോക്കുമ്പോ ഹസൻ റളിയല്ലാഹു അൻഹു ഹസനാണെങ്കിൽ ഇറാനിലെ ധീരനായ വിപ്ലവം, ഒരു മഹലൂക്കിനെ പോലും ഇല്ലാത്ത ഒരു സാധനം അത്. ഇബനോറപ്പായി എന്റെ കാര്യം പോക്കാം. ഓടി വന്നു ഹസൻ റളിയല്ലാഹു അൻഹു, ചേടാ നീ എന്തിനാ എന്റെ സഹോദരനെ കൊന്നത്? പറഞ്ഞു, പിന്നെ ഹസനെ ഞാൻ അറിയാണ്ട് കൊന്നുപോയി നീ മാപ്പാക്കിയേ. ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സാരമില്ല നിന്നെ ഞാൻ അറിയാണ്ട് കൊന്നേരാ, നീ മാപ്പാക്കിയേ. ഇവൻ ഉറപ്പാണ് കൊല്ലു, ഇവൻ രക്ഷ കിട്ടണം, എന്താക്കണോ ഇറങ്ങി ഓടണം. എവിടം വരെ ഓടണം? ഇവന്റെ പുറക്കോടി അല്ലാൽ വിടൂല. അസറുള്ള യസ്ദുജുറുദ്ദിന്റെ കൊട്ടാരത്തിൽ പോയാലും സമാധാനം കിട്ടും എന്ന് കണക്കൂട്ടിട്ട് ഇവ തിരിച്ചോടി അങ്ങോട്ട് യസ്ദുജുറുദ്ദിന്റെ കൊട്ടാരത്തിലേക്ക്. അപ്പൊ അവിടത്തെ കഥ എന്താ? ഇവൻ ഇങ്ങോട്ട് പേടിച്ചിട്ട് ഓടിയത് പറഞ്ഞിട്ട് യസ്ദുജുറുദ്ദിന് കൂട്ടൻ ചിരിക്കും. ചിരിച്ചോടുക്കുമ്പോ യസ്ദുജുറുദ്ദിന് പറഞ്ഞു, ചിരിക്കല്ലടാ, 140 പോയി 250 വരുന്നുണ്ട് ഇങ്ങോട്ട് തീർ. അപ്പൊ ഇവൻ ഓടി വന്നു, ഓടി വന്നിട്ട് രാജാവിനോട് പറഞ്ഞു, മഹാരാജാവേ എന്നെ രക്ഷപ്പെടുത്ത്. നേരെ വരുന്നുണ്ട് സനിന്ന് ഏകരക്ഷ അവിടുന്ന് ഏകനേയടിയെന്ന് കേൾക്കണേ കഥയൊന്ന് നേരെ വരുന്നുണ്ട് സനിന്ന് ഏകരക്ഷ അവിടുന്ന് ഏകനേയടിയെന്ന് ഞാനിന്ന് മലയുടെ മേലെ ഒരു മുസൽമാനെ കൊന്നിന്ന് അത് കണ്ട് എൻ തലവെട്ടാൻ ഹസനും പിന്നിൽ ഉണ്ടെന്ന് ഞാനിന്ന് മലയുടെ മേലെ ഒരു മുസൽമാനെ കൊന്നിന്ന് അത് കണ്ട് എൻ തലവെട്ടാൻ ഹസനും പിന്നിൽ ഉണ്ടെന്ന് എന്നെ കൊടുക്കല്ലേ പൊന്നുരാജല്ലേ എന്നെ വിട്ട് കൊടുക്കല്ലേ പൊന്നുരാജല്ലേ എന്നാൽ നീ ഉടനെ ഇങ്ങോട്ട് മാറൂ രാജൻ ചൊല്ലി അവനോട് രാജൻ ചൊല്ലി അവനോട് കേൾക്കണേ എൻ കഥയൊന്ന് നേരെ വരുന്നുണ്ട് സനിന്ന് ഏകരക്ഷ അവിടുന്ന് ഏകനെ ഈ അടിയെന്ന് അവൻ ഓടി വന്നിട്ട് യസ്ദുജുറുദ്ദ് പറഞ്ഞു, രാജാവേ എന്നെ രക്ഷപ്പെടുത്ത്. യസ്ദുജുറുദ്ദ് പറഞ്ഞല്ലോ, നീ എല്ലാം രക്ഷയില്ലാണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഓടിയത്. അവൻ പറഞ്ഞു, അങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് ഓടിയത്. നമ്പൂരിയോട് ഒരു അടിയാൻ ചോദിച്ചില്ലേ പണ്ടൊരു നമ്പൂരി ഇങ്ങനെ നടന്നിരുമ്പോ ഒരു അടിയാൻ ചോദിച്ചൊരു ബഹുമാനത്തോടെ, അങ്ങുന്നേ അങ്ങുന്നേ അങ്ങോട്ടാ. നമ്പൂരി പറഞ്ഞു, ഞാനാ ഞാൻ ഇങ്ങന്ന അങ്ങോട്ട്. അതുപോലത്തെ കഥയാന്ന്, ഞാൻ അങ്ങോട്ട് ഓടിയ ഞാൻ തന്നെയല്ലേ ഇങ്ങോട്ട് ഓടിയില്ലേ.
അപ്പൊ പറഞ്ഞു അതാ എന്റെ മോളാന്നല്ലോ അതുണ്ട് ഫർഖസാദ് പറഞ്ഞു എനിക്ക് വിശ്വാസമില്ല നിങ്ങളെ മോളാന്ന് അത്രമില്ല അപ്പോഴേ കസൻ മുസൻ അറിഞ്ഞല്ലോ ഓടി വന്നു യദ്ജുർത്തിന്റെ മുന്നിൽ രാജ്യം ഭരിക്കുന്ന ഭരണാധിപൻ പരിഹാസത്തോടെ ചോദിച്ചു അസൻ എന്തേ ഒരു വരവിങ്ങട്ട് ഈമാ മനസ്സിലുണ്ടായ പിന്നെ എന്ത് രാജാവ് കൂട്ടരെ ആരെ പേടി അസൻ മുസൻ അള്ളാഹു പറഞ്ഞു യദ്ജുർത്തിനോട് ആ വൃത്തികെട്ടവനുണ്ടല്ലോ നിങ്ങളിപ്പോ രക്ഷ കൊടുത്തിട്ട് മാറ്റി നിർത്തി ഓരോ മുസ്ലിമായി എന്റെ സഹോദരനെ കൊന്നിട്ട് വന്നതാ ഇങ്ങോട്ട് വിട്ടതാ എന്തിന് അച്ചാറാക്കാൻ വേണ്ടിട്ട് ഓനെ അങ്ങോട്ട് വെറുതെ വിടില്ല ഞാൻ അവനെ കൊല്ലു ഉറപ്പാന്ന് നിങ്ങൾ വിട്ടുതാ അപ്പൊ യസ്തു ചോർത്ത് പറഞ്ഞു അത് ശരി കൊന്നത് എന്റെ അനിയായി മരിച്ചത് നിന്റെ അനിയായി നിനക്കവനെ കൊണ്ടുപോകാൻ നട്ടല്ലുണ്ടെങ്കിൽ കൊണ്ടുപോകാം ഇതായിരിക്കുന്ന ഒരാളെ കണ്ടില്ലേ ചൂണ്ടിക്കാണിച്ചു റുസ്തും രണ്ടാമൻ സർവസൈന്യാധിപൻ ആ റുസ്തുമിന്റെ ചോട്ടിൽ അവന്റെ കീഴിൽ 122,000 പട്ടാളം ഓൾറെഡി ഉണ്ട് ആ പട്ടാളത്തോട് പടപൊറുതിട്ട് ജയിക്കാൻ പറ്റുമെങ്കിൽ നിനക്ക് എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകാന്ന് അബ ഹസൻ മുസ്ലിം റളിയല്ലാഹു അൻഹു പറഞ്ഞു ഇപ്പൊ എനിക്ക് സാധ്യല്ല കാരണം 100,000 പട്ടാളോട് ഞാൻ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യാൻ നടക്കൂലല്ലോ ഞാൻ ഒരു ദിവസം വരും രാജാവേ ഞാൻ ഒരിക്കൽ വരും അന്ന് യസജുർദേ നിന്റെ തറക്കല്ലിന്റെ ആണിക്കല്ല് പിഴുതെടുക്കാതെ ഞാൻ ഇവിടെ നിന്ന് പോകില്ലടാ എന്ന് പറഞ്ഞിട്ട് ഹസൻ മുസ്ലിം തിരിച്ചു ആ ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നു സഅദ് നബി വഖാസിനോട് ഇങ്ങനെയാണ് ഖാസിം റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടത് അപ്പൊ ചോദിച്ചു മൂപ്പരുടെ ഖബർ എവിടെയാണ് അപ്പൊ ഞാൻ മലമുകളിൽ തന്നെയാണ് ഖബർ കുഴിച്ചെന്ന് എന്നൊന്ന് സിയാർത്ത് ആയിട്ട് വരാന്നു അങ്ങനെ ഷൈബാൻ കൊന്നിന്റെ മേലേക്ക് സിയാർത്തിന് പോവാണ് സിയാർത്തിന് പോകുമ്പോൾ ഈ ബാളൊന്നും എടുക്കൂലല്ല എല്ലാം താല ഹസൻ റളിയല്ലാഹു അൻഹു പിന്നെ വീട്ടിന്റെ അടുത്ത് സൂക്ഷിച്ച് കുറച്ചാൾക്കാരെ കാവൽ നിർത്തി ബാക്കിയില്ലവർ കൊന്നും പുറത്ത് സിയാർത്തിന് പോയി സിയാറത്തിന് പോയി സിയാറത്തിന് പോയി മേലെത്തി ഖാസിം റളിയല്ലാഹുവിന്റെ പിന്നെ ഖബർ സിയാറത്തും കഴിഞ്ഞ് ഷൈബാൻ കുന്നിറങ്ങി വരികയാണ് ഇവര് ഇറങ്ങി വരുമ്പോ പെട്ടെന്ന് ഭീമാകാരനായ ഒരു സിംഹം കണ്ട് ചാടി വീണ് സഹാബത്തിന്റെ നേരെ സിംഹം കണ്ട് ചാടി വീണു സഹാബത്ത് നേട്ടോടും പരക്കോടി ഒരു സഹാബിയുടെ നേരെ സിംഹം അങ്ങനെ വരികയാണ് ഒരു യോദ്ധാവിന്റെ നേരെ സിംഹം അങ്ങനെ ചാടി വരാൻ വായ പിളർന്നിട്ട് മൂപ്പര് രക്ഷപ്പെടാൻ വേണ്ടി ബാക്കോട്ട് ബാക്കോട്ട് ഓടാണ് ഈ സിംഹം അങ്ങനെ വരുമ്പോ ഒരാൾക്ക് രക്ഷപ്പെടുത്താൻ കഴിയുന്നില്ല ആയുധങ്ങളില്ല എല്ലാം താഴെ വെച്ചിട്ടില്ലേ പെട്ടെന്ന് വാ പിളർന്ന സിംഹത്തിന്റെ വായക്കകത്തേക്ക് ഒരു അമ്പ് അങ്ങോട്ട് കേറി അമ്പ് തറച്ചപ്പോ സിംഹം വീണ് കിടന്ന് പിടഞ്ഞു ഉരുണ്ടതായി പോയി അപ്പൊ എല്ലാരും നോക്കി ആരാണ് ഈ അമ്പ് ചെയ്തത് നമ്മളെ പുരുഷനായ പുരുഷി ഇല്ലേ കൂട്ടത്തില് ഇവളായി അമ്പ് ചെയ്തത് പക്ഷെ ആർക്കും അറിയില്ല ഇത് പെണ്ണാന്ന് എല്ലാരും ഓടി വന്നിട്ട് പറഞ്ഞു അടിപൊളി ചെയ്തറിയോ ഈ അറബികൾക്ക് ഒരു ആചാരമുണ്ട് അവരെ സ്നേഹം വന്ന് അങ്ങനെ പിടിച്ചിട്ട് നെറ്റിയിൽ മുത്തം കൊടുക്കും ചുംബനം കൊടുക്കും ആ എറണാകുളത്തും കോഴിക്കോട് നിന്ന് ചുംബനല്ല എറണാകുളത്തല്ല കെട്ടിപ്പിടിച്ചിട്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ചുംബിച്ച് കൊറേ ആണും പെണ്ണും ഹാമുക്കൾ വീർത്തിയട്ട വർഗോ കണ്ണൂര് നടത്താൻ നോക്കിട്ട് കാണാൻ പോയിട്ട് അടികിട്ടിയാണ് നമ്മൾ കൂട്ടത്തില് നടുറോട്ടിന്റെ അകത്ത് വ്യഭിചരിക്ക ചുംബനം വ്യഭിചാര ഒരു വ്യഭിചാര അത് അവസാന കാലഘട്ടത്തിൽ മനുഷ്യന്മാർ നാടുറോട്ടിൽ വ്യഭിചരിക്കുന്ന അവിടെ നിന്ന് മാറിയിട്ട് നാട്ടുകാരാണ് കാണാതെടുത്ത് പോയി ചെയ്യണമെന്ന് ഒരുത്തണെന്ന് പറഞ്ഞാൽ ഈ കാലത്ത് അബൂബക്കറിന്റെ ഈമാൻ ആ കാലത്ത് അവൻ ഉണ്ടാകുമെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖിയാമനാൾ അടുത്തോണ്ടിരിക്കാൻ മനുഷ്യന്മാരെ ഇപ്പൊ ചുംബനെ തുടങ്ങിയിട്ടു നാടുറോട്ട് വന്ന് എന്ത് പിരാന്തായി പേര് കാട്ടാന്ന് പറയാൻ കഴിയില്ല അള്ളാഹു അത്തരക്കാരെ എട്ടം കയറി നിന്ന് നമ്മയും കുടുംബത്തെ രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ ബാംഗ്ലൂരൊക്കെ ഒരു പരിപാടി കഴിഞ്ഞാൽ ബാംഗ്ലൂർ പരിപാടി പോയിട്ട് രാവിലെ അടുത്ത പ്രവർത്തകരോടൊപ്പം ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പാർക്കുണ്ട് ഇങ്ങനെ പാർക്ക് കാണാൻ പോയതാ എന്റെ റബ്ബെ കോളേജ് കുമാരികളായ പെൺകുട്ടികളും കോളേജ് കുമാരന്മാരും ഈ ഉമ്മത്തിന്റെ പെൺകുട്ടികളും പർദ്ദയിലിട്ടിട്ട് ആടെ വന്നിട്ട് ആ പിന്നെ സിമെന്റിന്റെ ബെഞ്ചുമൊക്കെ കുത്തിയിരുന്നിട്ട് അവർ കളിച്ച കളിയൊന്നും പറയാണ്ട് കല നല്ലത് അള്ളാഹു നമ്മയും കുടുംബത്തെയും സമുദായത്തിന്റെ മക്കളെയും കാത്ത് രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ ഖിയാമനാൾ സമാഗതമായി കൊണ്ടിരിക്കുകയാണ് ഖിയാമനാൾ സമാഗതമായി ഈ അറബികളുടെ ആചാരം നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചുംബിക്കും നെറ്റിയിൽ ചുംബിക്കും ഫാത്തിമ ബീബി ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് അലി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ നിന്ന് റസൂലുള്ളാന്റെ വീട്ടിലേക്ക് വരുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓടും പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ എന്നിട്ട് മകളെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ഒരു സ്നേഹത്തിന്റെ മുദ്രണം ചാർത്തി കൊടുത്തിട്ട് വലത് കൈ കൊണ്ട് ചേർത്ത് പിടിച്ചിട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നൊരു പിതാവായിരുന്നു പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ മക്കളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചത് അങ്ങനെയാണ് പരിശുദ്ധ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം
റസൂലുള്ളാഹിനെ സ്നേഹിക്കാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. റസൂലുള്ളാഹിക്കെതിരെ വരുന്ന എല്ലാ കുതന്ത്രങ്ങളെയും തട്ടിമാറ്റാൻ അല്ലാഹു നമുക്ക് കരുത്ത് നൽകുമാറാകട്ടെ. അപ്പോ ഇവിടെ ഈ പെണ്ണിനെ പിടിച്ച് കയ്യിങ്ങനെ പിടിച്ചിട്ട് സ്നേഹം കൊണ്ട് സാദർ അല്ലാഹുവിനെ ചുംബിക്കാൻ പോവാ. അപ്പൊ ഇവള് പറഞ്ഞ് അത് വേണ്ട അത് വേണ്ട അത് വേണ്ട എന്നുള്ള ഒരു വാക്കുണ്ടല്ല. ഇനി എന്തായാലും പെണ്ണ് പെണ്ണന്നെയാ, അത് ഉറപ്പ്. പെണ്ണിനാണാകാൻ കഴിയൂല, പെണ്ണിനാണാകാൻ കഴിയൂ. ഇപ്പൊ സ്ത്രീവാദി സ്ത്രീത്വവാദികളെല്ലാം പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ, ആണുങ്ങളെ പോലെ തുല്യ സ്വാതന്ത്ര്യം നമുക്ക് വേണം, തുല്യപണി നമുക്ക് വേണം, തുല്യമായ വേതനം നമുക്ക് വേണം, എല്ലാം തുല്യാണ് എല്ലാ പെണ്ണും. അത് പറഞ്ഞിട്ട് ഒരു പെണ്ണ് തെങ്ങുമ്പോ തെങ്ങുമ്പോ മിഷീൻ വാങ്ങിയിട്ട് തെങ്ങിന്റെ മേലെ കയറിയിട്ട് പേടിച്ചിട്ട് അവിടെ കുത്തിയിട്ട് ഫയർഫോഴ്സ് വന്നിട്ട് ആ ഹംഖത്തിന്റെ താലേ കറക്കിയെ നമ്മളോട് ഇറങ്ങി വരില്ല. ആണുങ്ങൾ ഇറങ്ങി വരുമ്പോൾ പെണ്ണ് പെണ്ണന്നെ സാചാര, നീ പറഞ്ഞ കാര്യമൊന്നുമില്ല. ആണാണെന്നെയാണ്, പെണ്ണ് പെണ്ണന്നെയാണ്. പിന്നെ ആണും പെണ്ണും കെട്ടോരോന്നുണ്ട്, അവര് പറഞ്ഞിട്ട് കാര്യമില്ല. അത് അങ്ങനത്തെ കുറെ എണ്ണുണ്ട്. ഓനാണെന്ന് നോക്കറിയ പെണ്ണാന്നൊന്നും തിരിയാത്ത ചില പറയന്മാരുണ്ട്. ഓനാണുമല്ല പെണ്ണുമല്ല, അത് രണ്ടിനും പെട്ടതാ മിസ് അലാക്ക. അപ്പോ ഇവിടെ ഈ പെണ്ണിന്റെ വർത്തമാനം പെണ്ണപ്പം നട്ടപ്പാതിരാക്കായാലും പെട്ടെന്ന് പറയുമ്പോ പ്രകൃതിയെ വരിക. നമ്മൾ എങ്ങനെ അഭിനയിക്കാൻ നോക്കിയാലും പെട്ടെന്ന് നമ്മൾ പറയാൻ നോക്കിയാൽ അത് ആ പ്രകൃതിയിലേക്ക് വരും. ആണ് ആണ്ട പ്രകൃതിയിൽ വരും, പെണ്ണ് പെണ്ണിന്റെ പ്രകൃതിയിൽ വരും. ഈ പെണ്ണാണെന്ന് മനസ്സിലായപ്പോ സഹദ് റളിയല്ലാഹു പറഞ്ഞു, ഇന്നലില്ലാഹി വൈനാലിഹി റജിഊൻ. യുദ്ധം തുടങ്ങിയാലോ തുടങ്ങുന്നതിന് മുമ്പോ ചില ആളെ കുറിച്ച് ചില സംശയം നിനക്ക് വരും, സംശയം വന്നാൽ പുറത്താരോടും പറയണ്ട. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു മുൻ മസ്ജിദ് നബിയുടെ മുന്നിൽ നിന്ന് കാര്യം മനസ്സിലായിട്ടുണ്ട് എന്ന് അന്നേരം മനസ്സിലായി ആർക്ക്? സഹദ് നബി വഖാസ് റളിയല്ലാഹു അൻഹു. ഇതാണ് ഉമർ ഖത്താബും സഹദ് റളിയല്ലാഹു അൻഹു വ്യത്യാസം. അല്ലേ, ഒറ്റ നോട്ടത്തിൽ കാര്യം മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. എന്തൊരു മനുഷ്യനാണല്ലേ, എന്തൊരു മനുഷ്യനാണത്, ഒറ്റ നോട്ടത്തിൽ ആ കാര്യങ്ങൾ മനസ്സിലാക്കി. എന്നിട്ട് ഇറങ്ങിപ്പോയി സഹദ് റളിയല്ലാഹു അൻഹു സംഘവും താഴേക്ക് വന്നു. പിറ്റേന്ന് യസ്ജുറത്തിന്റെ കൊട്ടാരത്തിലേക്കുള്ള യാത്രയില കുറേ ദൂരം എത്തിയപ്പോ പെട്ടെന്ന് മൂപ്പർക്ക് ഒരു കാര്യം ഓർമ്മ വന്നു. ഓർമ്മ വന്നിട്ട് അസൻ മുസൻ റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറഞ്ഞു, അസനെ ഈ ഷറാഫ എത്തിയാന്ന് പറയണേ എന്നാണ്. അപ്പൊ അസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇതാണ് ഷറാഫ. എന്താ അന്ന് ഒരു മിനിറ്റ് എന്നാണ് തന്റെ ബാണ്ഡത്തിൽ നിന്ന് ഒരു കത്തെടുത്ത് ഉമർ ഖത്താബ് മദീനത്ത് കൊടുത്താൽ നിങ്ങൾ കേൾക്കേണ്ട എന്താണെന്നറിയോ? ഈ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ യുദ്ധം നടക്കുന്നതിന്റെ മുമ്പ് ഒരിക്കലും ഇറാനിൽ പോയിട്ടില്ല. ഇറാൻ എന്ന നാട്ടിലേക്ക് ഉമർ റളിയല്ലാഹു അൻഹു ഈ യുദ്ധം നടക്കുന്നതിന് മുമ്പ് പോയിട്ടില്ല എങ്കിൽ ഉമർ ഇബ്നു ഖത്താബിന്റെ കറാമത്ത് കണ്ടോ നിങ്ങൾ? ലൗകാന ബാദി നബിയൽ ലകാന ഉമർ ഇബ്നു ഖത്താബ് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എനിക്ക് ശേഷം ഒരു പ്രവാചകൻ ഉണ്ടാകുമായിരുന്നുവെങ്കിൽ അത് ഉമർ ഇബ്നു ഖത്താബ് തന്നെയാകുമെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ചു പരിശുദ്ധ ഹബീബ് മുഹമ്മദ് മുസ്തഫ. അതോടുകൂടി എന്തുണ്ടായി? ഉമർ റളിയല്ലാഹു അൻഹു അത്ര പിന്നെ മഹാനാണെന്ന് വാദത്തിനപ്പുറത്ത് കള്ളപ്രവാചകത്വവാദികളുടെ വാദത്തെ അടിവരിയിട്ട് തകർത്തു പുണ്യ ഹബീബ്. എനിക്ക് ശേഷം ഒരു നബി ഉണ്ടാകുമായിരുന്നുവെങ്കിൽ അത് ഉമറേ ആകൂ, മറ്റൊരാളാകൂല. അപ്പൊ പിന്നെ മുസൈലിമ ഖത്താബ് ആരാണ്? കള്ളപ്രവാചകനാണ്. മിർസ ഗുലാം അഹമ്മദ് ഖാദിയാരി ആരാണ്? കള്ളപ്രവാചകനാണ്. ഇവരൊക്കെ കള്ളപ്രവാചകന്മാരുടെ വാദികളിലേക്ക് വരും. കാരണം റസൂലുള്ളാഹി വക്കതാണ്, എനിക്ക് ശേഷം ഒരു നബി ഉണ്ടാകുമായിരുന്നുവെങ്കിൽ, ഇല്ല ഉണ്ടാകുമായിരുന്നുവെങ്കിൽ ലകാന ഉമർ ഇബ്നുൽ ഖത്താബ് അത് ഉമർ തന്നെയാകുമായിരുന്നു. ആ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്ത് നിങ്ങൾ കാണാൻ പോവാണ്. ഈ കത്ത് ഷറാഫയിൽ വെച്ച് പൊട്ടിക്കാനാ പറഞ്ഞത്. ഷറാഫയിൽ വെച്ച് കത്ത് പൊട്ടിച്ചു. കത്ത് പൊട്ടിച്ചിട്ട് മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹുവിന്റെ കത്ത് വായിക്കാൻ, പ്രിയപ്പെട്ട സഅദേ, തിരിശപ്പെട്ട സഅദേ നിങ്ങൾ അറിഞ്ഞിടുവാൻ എഴുതാ, തിരിശത്താലെ ഉമർ ഖത്താബ് ഒരു രഹസ്യം പറയാ, മല നടുവിൽ ഒരു ഗദബ കോട്ടയുണ്ട് അറിയാ, അവ തകർക്കാൻ കഴിഞ്ഞുവെങ്കിൽ വിജയ തീരത്തണയാ, കൂട്ടത്തിൽ ചേക്കണം ഹസൻ ഹുസനയെ കാര്യം തിരക്കണം, അവരിൽ തന്ന സൂക്ഷിച്ചു ചെയ്യണം കർമ്മങ്ങൾ ഒന്നായി, നീയും സഅദേ ഖൈറ് ചെയ്യൂ മഹദേ, വിവരകുല്ലൂ മൂരത്ത നേരം ഹസൻ മൊഴിഞ്ഞു സഅദേ, വിധി പോൽ വരും എന്നെ കൂടെയോ അയ ഹുസൈനും ദിനമേ, സുബഹിക്ക് മുമ്പ് അവ തകർക്കാം സുബഹ തന്റെ തുണയിൽ, സുഹൃതം കാട്ടി തിരിച്ചു വരാം സ്വമത പണ്ട് തണി. അത് ഷറാഫയിൽ വെച്ച് പൊട്ടിച്ച കത്തിലെന്താണെന്നറിയോ? പ്രിയപ്പെട്ട സഹദേ, നീ ഇപ്പൊ നിൽക്കുന്നത് ഷറാഫയിലാണ്. മദീനത്തെന്ന് കൊടുത്തിട്ട് പറഞ്ഞു ഷറാഫിനെയെ പൊട്ടിക്കണ്ടു. ഷറാഫിന്ന് പൊട്ടിക്കുമ്പോ ആദ്യത്തെ വരി ബിസ്മി കൊണ്ട് തുടങ്ങുന്ന കത്തിന്റെ ആദ്യത്തെ വരി, പ്രിയപ്പെട്ട സാദ് നീ നിൽക്കുന്നത് ഷറാഫയിലാണ്, നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് വലത്തോട്ട് നോക്കുന്നു. വലത്തോട്ട് നോക്കാൻ, വലത്തോട്ട് നോക്കിയാൽ രണ്ട് മലകൾ നിനക്ക് കാണാം.
ഇറാനിൽ അതുവരെ പോകാത്ത ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഷറാഫിൽ നിന്നിട്ട് നോക്കിയാൽ വലതു ഭാഗത്ത് രണ്ട് മലനിരകൾ നിനക്ക് കാണാം. മഹാനായ സദ്ർ റളിയല്ലാഹു അൻഹു കത്തം പിടിച്ചിട്ട് വലത്തോട്ട് നോക്കി. വലത്തോട്ട് നോക്കുമ്പോ രണ്ട് മലകൾ, ഞാൻ വലത്തോട്ട് നോക്കി അങ്ങോട്ട്, നിങ്ങൾ വലത്തോട്ട് നോക്കി ഇങ്ങോട്ട്. വലഭാഗത്തേക്ക് നോക്കാൻ പറഞ്ഞു, വലഭാഗത്ത് നോക്കുമ്പോ രണ്ട് മലകൾ. അങ്ങനെ കത്തിലേക്ക് വീണ്ടും നോക്കി, ആ രണ്ട് മലകൾക്കിടയിൽ ഗദ്ബ എന്ന ഒരു മരക്കോട്ടയുണ്ട്. മരക്കോട്ട ഗദ്ബ, അത് ആയുധപ്പുരകളാണ്. ഇറാനിലെ രാജാവ് ആയുധങ്ങൾ സൂക്ഷിക്കുന്ന കാട്ടിലെ ആയുധപ്പുരയാണ് ഗദ്ബ. അത് ഷറാഫിൽ നിന്ന് നോക്കിയാൽ രണ്ട് മലകൾക്കിടയിലാണ്. അത് തകർക്കണം സാധെ, അത് തകർത്താൽ നമ്മൾ പകുതി ജയിക്കും. വിവരം കൂടുതൽ അറിയാൻ ഹസൻ മുസന്നയോട് ചോദിച്ചാൽ മതി. സഹദ് റളിയല്ലാഹുവിനെ കത്താണ്ട് ചുരുട്ടിയിട്ട് മഹാനായ ഹസൻ മുസന്ന റളിയല്ലാഹുവിനെ വില പിടിച്ചിട്ട് ഹസൻ എവിടെയായി ഗദ്ബ? മൂപ്പരൊരൊറ്റ ചിരിയ. എന്നിട്ട് വെച്ചു, എന്താണ് ഗദ്ബ? ആരാണ് നിങ്ങൾക്ക് ഗദ്ബയെ കുറിച്ച് പറഞ്ഞത്? ഗദ്ബ എന്ന ആയുധപ്പുരയെ കുറിച്ച് ഇറാനികൾക്ക് പോലും അറിയില്ലല്ലോ. ഇറാനിലെ നാട്ടുകാർക്ക് പോലും അറിയില്ല അങ്ങനെ ആയുധപ്പുര കാട്ടിലുണ്ട്. നിങ്ങൾക്ക് ആരാ ഇത് പറഞ്ഞു? അപ്പൊ പറഞ്ഞ എന്റെ നേതാവ് മഹാനായ ഉമർ ഫാറൂഖ്. അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാതെ നമുക്ക് ഭാഗ്യം നൽകട്ടെ. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കത്തായത് എന്ന് സഹദ് റളിയല്ലാഹു അൻഹുവിനോട് ഹസൻ മുസന്ന റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനത് നിങ്ങളോട് അങ്ങോട്ട് പറയാൻ ആഗ്രഹിച്ച ഒരു കേസാണത്. കാരണം ഇറാനിലെ സ്വച്ഛാധിപതിയായ രാജാവിന്റെ സകല ആയുധങ്ങളും സൂക്ഷിക്കുന്ന ഒരു ആയുധപ്പുരയാണ് കൊടും കാട്ടിനകത്തുള്ള മലകൾക്കിടയിലുള്ള ഗദ്ബ ആയുധപ്പുര. ഒരാൾക്ക് അവിടെ എത്തിച്ചേരാൻ കഴിയില്ല, ദുർഘടമായ പാതയാണ്. അവിടെ നിന്നാണ് അവർ ആയുധങ്ങൾ ആവശ്യത്തിൽ കൊണ്ടുവരിക. അങ്ങനെ ഒരു സംഭവം അത്. അപ്പൊ സഹദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് തകർക്കാൻ ഉമർ ഖത്താബ് പറഞ്ഞിട്ട് എന്താ മാർഗം വെച്ചു? അപ്പൊ അസർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നാളെ സുബഹിക്ക് മുമ്പ് അത് തകർത്തിട്ട് ഞാൻ ഞങ്ങൾ മുന്നിൽ വരാം. പക്ഷെ ഒരു കാര്യമുണ്ട്, കുറച്ചാൾക്കാർ എന്റെ കൂടെ വരണം. കുറച്ചാളെ എന്റെ കൂടെ വരണം. നാളെ സുബഹിക്ക് മുമ്പ് തകർക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു നേതാവാക്കി ആയിരത്തോളം ആൾക്കാർ വിട്ടുകൊടുത്തു. എന്തിന്? ഇത് തകർക്കാൻ. നട്ടപ്പാതിരാക്കാൻ പോണത് ഒരു ലൈറ്റ് പോലും ഉണ്ടാക്കാൻ പാടില്ല. ശത്രുക്കൾ കണ്ടുപിടിക്കും. ഗദ്ബ ആയുധപ്പുര വെറും ആയുധം വെച്ച് കൂട്ടിയ പോലെയല്ല. അവിടെ ശത്രുക്കളുണ്ട്. ഒരു പ്രകാശം ഈ മലയിടക്കിൽ കണ്ടാൽ അവർ തിരിച്ചറിയും. അപ്പൊ ഇരുട്ടത്ത് പോണം. നിങ്ങൾ ചിന്തിച്ചോക്ക് കൂട്ടരെ, ഈ വിശുദ്ധ മതത്തിന് വേണ്ടി ഒരു കാലഘട്ടത്തിൽ സഹാബത്ത് അനുഭവിച്ച ത്യാഗം ഒന്ന് പഠിച്ചു നോക്ക്, ഒന്ന് അറിഞ്ഞു നോക്ക്. നമുക്ക് എന്ത് ത്യാഗം ഉണ്ടായത്? നമ്മൾ എങ്ങനെ മുസ്ലിമായി? നമ്മൾ എങ്ങനെയാണ് മുസ്ലിമായത്? ഉപ്പയും മുസ്ലിമായതുകൊണ്ട് നമ്മളും മുസ്ലിമായി എന്നല്ലാണ്ട് നമുക്ക് എന്തറിഞ്ഞിട്ട് മുസ്ലിമായി? അള്ളാഹു ഈ ഉമ്മത്തിൽ നിലനിർത്തി തരുമാറാകട്ടെ. ഈമാനോടെ അള്ളാഹു നിലനിർത്തി തരട്ടെ. ഈമാനോടെ മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. രാവിലെ മുസ്ലിമായി ജനിച്ച് വൈകുന്നേരം കാഫിറായി ചത്തുപോകുന്ന വൃത്തികെട്ട കഥയിൽ നിന്ന് അള്ളാഹു നമ്മൾ ഈ കുടുംബത്തെ രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. സദാ ദുആ ചെയ്തേക്ക് നമ്മൾ അത്രയും മാർഗുള്ളൂ. കാരണം നമ്മളിന്ന് ഇത് അനുഭവിച്ചിട്ടില്ല. ഈ സഹാബത്ത് ചെയ്യുന്ന ഈ വിശുദ്ധ മതത്തെ ഈ ലോകത്ത് നിലനിർത്താൻ വേണ്ടി അനുഭവിച്ച ത്യാഗത്തിന്റെ കോടാനകോടികളിൽ അംശം മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. ഇരുട്ടത്തൊരു ലൈറ്റ് കത്തിക്കാൻ പാടില്ല. നിങ്ങൾ ചിന്തിച്ചോക്ക്, കാട്ടിൽ മലയും കുന്നും താണ്ടിയിട്ട് നടന്നു പോകണം. സ്വന്തം പുരയിലേക്ക് പള്ളിയിൽ നിന്ന് പോകാൻ കഴിയില്ല ടോർച്ച് ഇല്ലാണ്ട്. നമുക്ക് അങ്ങനെ ഓരോ ദിവസം പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഓന മെഡിക്കൽ കോളേജിൽ കൊണ്ടേ കിടത്തണ്ടേ? മൂന്ന് ദിവസത്തേക്ക് പിന്നെ പണി പോരക്കാർക്കായിരിക്കും. അപ്പൊ ഈ ഇരുട്ടത്തിൽ വരെ നടക്കാൻ തുടങ്ങി. ഹസൻ മുസന്നിയും ഈ കൂട്ടനും തപ്പിത്തടഞ്ഞ് നടക്കാണ്. കുന്നുണ്ട്, മലയുണ്ട്, കുണ്ടുണ്ട്, കുഴിയുണ്ട്, കാടുണ്ട്, മുള്ളുണ്ട്, ഗർത്തമുണ്ട്, വിഷജന്തുക്കളുണ്ട്, ഇഴപ്പാമ്പുകളുണ്ട്, എല്ലുണ്ട്. കാടല്ലേ, കുന്നല്ലേ, എല്ലാത്തിന്റെ ഇടയിലൂട്ടങ്ങൾ നടന്നു പോവാൻ. ഗദ്ബ ആയുധപ്പുറന്റെ അടുത്തെത്തി. ഏകദേശം അടുത്തെത്താനായപ്പോ ആയിരത്തോളം ആൾക്കാരെ നിർത്തിയിട്ട് മഹാനായ ഹസൻ മുസന്ന റളിയല്ലാഹു അൻഹു അവരെ മൂന്ന് ഗ്രൂപ്പാക്കി. മൂന്ന് ഗ്രൂപ്പാക്കിയിട്ട് അവരോട് പറഞ്ഞു, ഫ്രണ്ടിൽ ഞാൻ മാത്രം മതി, നമ്മളെല്ലാരും വേണ്ട. വഴി കാണിച്ചു കൊടുത്തു, ഈ ഭാഗത്തൂടെ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ആയുധപ്പുറന്റെ വലത് ഭാഗത്ത് നിൽക്കണം. ഒരു വിഭാഗത്തോട് ഇടത് ഭാഗത്ത് നിൽക്കാൻ പറഞ്ഞു, ഒരു വിഭാഗത്തോട് ആയുധപ്പുരയുടെ ബാക്കിലും പോയി നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ തക്ബീർ അടിക്കും, എന്റെ തക്ബീർ കേട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം, തീയും കത്തിച്ചിട്ട് വരണം. ഇത് അതുവരെ തീ കൊണ്ടുപോയിട്ടില്ല, വരും തീയുണ്ട് കയ്യിൽ, പക്ഷെ അത് കത്തിച്ചിട്ടില്ല. അപ്പോ നിങ്ങൾ തീ കത്തിച്ചിട്ട് എന്ത് ചെയ്യണം, നാല് മൂന്ന് ഭാഗത്തും ഓടി വന്നിട്ട് ഗദ്ബ ആയുധപ്പുരക്ക് തീ വെക്കണം. മരക്കോട്ടയാണ് അത് കത്തിക്കൊള്ളുന്നത്. എന്നിട്ട് ഇവരെ മൂന്ന് ഭാഗത്തെ കഴിച്ചു. നട്ടപ്പാതിരാക്ക് കൂടിരുട്ട് നിറഞ്ഞ രാത്രിയിൽ. എന്നിട്ട് മഹാനായ ഹസൻ മുസന്ന റളിയല്ലാഹു അൻഹു നേരെ ഗദ്ബ ആയുധപ്പുരം മുന്നിൽ പോയി. അപ്പൊ ആയുധപ്പുരനുള്ള ഒരുപാട് വട്ടാളക്കാരുണ്ട്, കാവൽക്കാർ. ഫ്രണ്ടിൽ രണ്ട് ഹലാക്കിന്റെ ഹംക്കളുണ്ട്, തടിമാടന്മാർ. ഇവൻ അതേ മോളിൽ രണ്ടെണ്ണം എന്നെ നോക്കണ്ട, നിങ്ങൾ രണ്ടെണ്ണം. അപ്പോ ഇത് നിങ്ങൾ കാണുമ്പോൾ ദൂരെ നിന്ന് കണ്ടിട്ടാന്ന് ഇതുപോലെ തോന്നുന്നു, വലിയ മനുഷ്യന്മാരാണ്. ആ കണ്ടു, പണ്ടൊരുത്തം വിമാനത്തിന് പെയിന്റ് അടിക്കാൻ പോയിട്ടില്ലേ, 100 ഗ്രാമിന്റെ പെയിന്റ് ആയിട്ട് വിമാനത്തിന് അടിക്കാൻ പോയി. ഏടിയടാ പോകുന്ന വിമാനത്തിന് അടിക്കുക, ഇത്ര വലിയ വിമാനത്തിന് 100 ഗ്രാം പെയിന്റ് ആയി. ഇവൻ പറഞ്ഞു പൊന്തിറ്റാൻ പഠിച്ചോളൂന്ന്. വിമാനം പൊന്തിറ്റാൻ, വിമാനം പൊന്തി എത്രയുണ്ടോ, 100 ഗ്രാം പെയിന്റ് 150 അടിച്ചാലും ബാക്കിയുണ്ടോ? അതുപോലെ ദൂരത്തിന് കണ്ടിട്ടാണ്. അവ മഹാതടിയന്മാരിൽ ഒരുത്തൻ ഉറങ്ങുന്ന മറ്റവരെ നിൽക്കുന്നത് ഹസൻ റളിയല്ലാഹു അൻഹു വെല്ല പോയി. ഹസനെ കണ്ടപ്പോ ചോദിച്ചു, ഏയ് യാരടാ നീ? ഹസൻ റളിയല്ലാഹു അൻഹു മനസ്സോട് പറഞ്ഞു, ഇന്റെ ഇസ്രായീൽ അമ്മേ, നീ ആര്? വേഷം കണ്ടാ നിനക്ക് മനസ്സിലാകണില്ലടാ, ഞാനൊരു ഇറാനിയാണ്. അത് മനസ്സിലായി. എന്തിനാണ് നീ ഗദ്ബ ആയുധപ്പുരയുടെ മുന്നിൽ വന്നത്?
അപ്പോൾ അസ്ഹർ റളിയല്ലാഹു അൻഹു പറഞ്ഞു മുസ്ലിങ്ങൾ സൈന്യസമേതം വന്നിട്ടുണ്ട് ഇറാനിൽ. അതുകൊണ്ട് ഒരു രഹസ്യം നിന്നോട് പറയാനുണ്ട്, വാ. നിന്നെ ആരാ ഇങ്ങോട്ട് അയച്ചത്? അയച്ചാളിൽ നിന്ന് ചോദിക്കണം, നീ ഇങ്ങ് എനിക്ക് സ്വകാര്യം പറഞ്ഞുതരാം. അപ്പൊ അവൻ പറഞ്ഞു ഇവിടെന്ന് പറഞ്ഞു, അവിടെന്ന് പറഞ്ഞാൽ ആ മറ്റോൻ കേക്കൂ, സ്വകാര്യം പിന്നെ പരക്കെ പറയാൻ കഴിയോ? അന്നേരം പറഞ്ഞു ഓൻ ഉറങ്ങിയെന്ന്. അസ്ഹറുല്ലാഹു അൻഹു പറഞ്ഞു ഓന്റെ ചെവി ബക്കറ്റ് വലിക്കാന്ന് കേൾക്കൂ, നീങ്ങു വാ. ഇവരെ കൂട്ടിക്കൊണ്ടുപോയി അസ്ഹറുല്ലാഹുവിന് മുന്നിൽ ഇവൻ ബാക്കിൽ ഇങ്ങനെ നടക്കരുത്, ഇവൻ ബാക്കത്ത് ചോദിക്കുന്നുണ്ട് എന്താണ് സ്വകാര്യം, വേഗം പറ, വേഗം പറ. മൂപ്പര് പറഞ്ഞു വേഗം പറഞ്ഞാ വേഗം പോവും, മെല്ലെ പറഞ്ഞാ മെല്ലെ പോവും, ഏതെനിക്ക് വേണ്ട ചോദിച്ചു. അപ്പൊ പറഞ്ഞു വേഗം പോണോ? എന്നാ വേഗം കഴിഞ്ഞാൽ കുറച്ചും കൂടെ അങ്ങോട്ട് എത്തി, കുറച്ചും കൂടെ മുന്നോട്ടെത്തി. അസ്ഹർ റളിയല്ലാഹു അൻഹു തിരിഞ്ഞു വന്ന് ഇവനിങ്ങനെ, ഇപ്പൊ മുഖാമുഖായിരിക്കുമല്ലോ രണ്ടാളിങ്ങനെ, ഇവനെ കാണുന്നില്ല. ഇവൻ ചോദിക്കുന്നുണ്ട് എന്താണ് പറയാനുള്ളത്, പറ. അസ്ഹർ മുസ്ലിം റളിയല്ലാഹു അൻഹു എളിയിൽ ഒളിപ്പിച്ച് വെച്ച ഒരു മൂർച്ചയുള്ള കടാരമെല്ലാം വലിച്ചു താലി ഇങ്ങനെ പിടിച്ചു. എന്നാ പിന്നെ നമുക്ക് പറയാല്ലേ എന്ന് വെച്ച് അവൻ പറഞ്ഞു വേഗം പറ ഉറച്ച കുത്തം പറ ഇവിടെ അങ്ങോട്ട് കൊടുത്തിട്ട് കത്തി മേലോട്ടൊരു ബലി വലിച്ചു, എന്നിട്ട് തള്ളി അങ്ങ് താഴെ ഇട്ടിട്ട് പറഞ്ഞു നീ സ്വകാര്യം പറയാം, ഞാൻ വരുന്ന പറഞ്ഞു. ഇവൻ ഭൂമിയിൽ കിടന്ന് കളിക്കാൻ തുടങ്ങി. മൂപ്പര് തിരിച്ചു നമുക്ക് മാറ്റവൻ്റെ ഉറക്കം ചെട്ടി ഇവനെ പരുത്തുന്നു. അസ്ഹറുല്ലാഹുവിനെ കണ്ടുപിച്ചു നീ ആര്, അവൻ എവിടെ? അസ്ഹറുല്ലാഹുവിനെ പറഞ്ഞു ഞാൻ ആരാന്നൊക്കെ വയ്യ പറയാ, നിന്റെ ചങ്ങായിയാർന്ന് സ്വകാര്യം പറയുന്നു. ആരോട്? ഭൂമിയോട്. വേമ കളിച്ചാരാണ്. ഇവനെയും കൂട്ടിയിട്ട് പോയി. ഇപ്പൊ ഇവൻ മുന്നിൽ മൂപ്പര് വേക്കിലാണ്, മറ്റവനെ പറ്റിയിട്ട് ഇപ്പൊ പോകുന്നു. അന്നേരം ആ ചങ്ങായി ഭൂമിയിൽ കിടന്നിട്ട് പുല്ല് വലിക്കുന്നു. പണ്ട് സി എച്ച് മുഹമ്മദ് ഖയ സാഹിബിനെ പ്രകൃതി ചികിത്സാലയത്തിൽ കൊണ്ടുവരുത്തി പ്രമേഹ രോഗം കൂടിയപ്പോ, അവിടുന്ന് ഭക്ഷണമായിട്ട് കൊടുത്തത് കുറച്ച് പുല്ലും പച്ചവെള്ളുമാണ്. മൂന്ന് ദിവസം ഇത് കൊടുത്ത് സി എച്ച് തിന്ന് പ്രമേഹം കുറയണ്ടേ. അങ്ങനെ നാലാം ദിവസം സിസ്റ്റർ ഇത് കൊടുത്ത് തരുമ്പോ സി എച്ച് പറഞ്ഞു എന്തിനാ പകളെ നീ കഷ്ടപ്പെടുന്നത്, കഴുത്തിൽ കയറി കുടുക്കിട്ട് ആശുപത്രിയുടെ ബാഗ് കെട്ടിയ ഞാൻ ആർന്നു എന്നോളാം, കാരണം പുല്ലും പൊള്ളല്ലേ പൈതൊന്നും പറഞ്ഞ ഞാൻ തിന്നോളാം. അപ്പൊ ഇപ്പൊ ഭൂമിയിൽ കിടന്ന് ഇങ്ങനെ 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 കളിക്കാണ്. മറ്റോനോട് പറഞ്ഞു ഇതാ എന്തോ പറയുന്നത് നോക്കുന്നു. ഇപ്പൊ കുനിഞ്ഞ് ഇവനെ നോക്ക് പൊറാറ്റ കുത്ത് ഇവിടെ നടുപ്പുറത്ത് കുത്തിയിട്ട് കത്തി ബേക്കോട്ടിൽ വലി അവിടെ തള്ളി ഓനിയിട്ട് നിങ്ങൾ രണ്ടാളായാലും ഇപ്പൊ സ്വകാര്യം പറയാൻ ആളെ കിട്ടിയില്ലേ, പറഞ്ഞോ ഞാൻ പിന്നേറും. മൂപ്പരോടി ഗതബായുധപ്പുരയുടെ മുന്നിൽ വെച്ച് വിളിച്ചു പറഞ്ഞു അല്ലാഹു അക്ബർ. തക്ബീറിന്റെ മന്ത്രധ്വനി മൂപ്പർ അങ്ങോട്ട് വിളിച്ചപ്പോ മൂന്ന് ഭാഗത്ത് നേരത്തെ നിൽക്കുന്ന ഇസ്ലാമിന്റെ മക്കൾ പന്തം കത്തിച്ച് മൂന്ന് ഭാഗത്ത് ഒരേപോലെ ഓടി വന്നിട്ട് ഗതബായുധപ്പുരക്ക് തീ വെച്ചു. തീ അങ്ങോട്ട് ആളി കത്തുമ്പോ ഈൻ്റെ ഉള്ളിലുള്ള പട്ടാളക്കാർ നേട്ടോട്ടോടാന്ന് പറഞ്ഞു ഓരോരുത്തർ കീഞ്ഞ് ചേരുമ്പോൾ ഓരോരുത്തർ ഇവർ പറഞ്ഞു ബാമാനെ കുറേ സമയം കാത്തു. അപ്പൊ തീ ഇങ്ങനെ കത്തി. അപ്പൊ ഈ പെണ്ണുണ്ട് കൂട്ടത്തിൽ ആര്, അവള് പുരുഷി. ഇവളിങ്ങനെ നോക്കി നിൽക്കി നോക്കി നിൽക്കുമ്പോ ഒരു സഹാബി ചെറുപ്പക്കാരൻ പറഞ്ഞു ഏയ് തീയാണോട്ടോ ഇങ്ങോട്ട് മാറിയിക്ക്, തീന്റെ അടുത്ത് നിൽക്കാൻ പാടില്ല. അപ്പൊ ആസിമ പറഞ്ഞു ഞാന് തീന്റെ അടുത്ത് തന്നെ സ്ഥിരമായിട്ട് നിക്കല്ലി, പെണ്ണ് തീന്റെ അടുത്ത് തന്നെയാ നിക്കാം. പെണ്ണുങ്ങൾ തീന്റെ അടുത്ത് നിൽക്കുന്നോണ്ടല്ലേ നമ്മളിങ്ങനെ അനങ്ങണ്ടിരിക്കുന്നത്. ഓളെങ്ങാനും തീയന്റെ അടുത്ത് നിന്നില്ലെങ്കിൽ നമ്മളെ കഥ എന്താ? തീയന്റെ അടുത്തല്ല തീന്റെ അടുത്ത്. അപ്പോ പെണ്ണെങ്ങാനും ഒരു ദിവസം അടുക്കളയിൽ ഹർത്താൽ പ്രഖ്യാപിച്ച നമ്മളെ കാര്യം ചിന്തിച്ചു നോക്കിയിട്ട് നമ്മൾ കറി വെക്കും കേട്ടോ, നമ്മൾ കറി വെച്ചാൽ ഉണ്ടല്ല മൂന്ന് ദിവസം മറ്റേനോട് കുത്തിയിരിക്കും. മുളക് ഇങ്ങനെ ബേക്കിലൂട്ടി മുന്നിലൂട്ടി വരും ചില ആള്. ആ പിന്നെ ഗൾഫുകാരുണ്ട് ആ പാവങ്ങൾ, അവർ നല്ല കറിയെല്ലാം പൊക്കും. അവർ നാട്ടിൽ വന്നാൽ പെണ്ണുങ്ങാനും കാണ്ടിരിക്കും വെച്ചു കൊടുക്കും അല്ലേ. ആ അങ്ങനത്തെ ഓറ നോക്കൊന്നും വേണ്ട, ഇങ്ങനെ ചോറ് കറി വെക്കാൻ പോകുന്ന. അപ്പോ ഇവളിങ്ങനെ പറഞ്ഞോണ്ട് നിൽക്കുമ്പോ തീന്റെ അടുത്ത് നിൽക്കുമ്പോ ഒരാള് പറഞ്ഞ തീന്റെ അടുത്ത് നിൽക്കണ്ടെന്നോ, തീന്റെ അടുത്ത് നിൽക്കണ്ടെന്ന് പറയലോടുകൂടി ഗതുവ ആയുധപ്പനയുടെ മേൽഭാഗത്ത് തീ കത്തിക്കൊണ്ടിരിക്കുന്ന വലിയൊരു മരത്തിന്റെ തണ്ടുണ്ട്, അതങ്ങനെ പൊട്ടിത്താലേക്ക് വീട് താരെ വീട. ആസിമാന്റെ പെരടിയിലൂടെ ആസിമ തീന്റെ അടിയിലേക്ക് പോയി. അടിയിലായപ്പോ അസൽ മുസ്ലാൻ റളിയല്ലാഹു അൻഹു നേതാവ് ഓരിത് കണ്ടിട്ട് ചാടി വന്നിട്ട് പറഞ്ഞു ഇതെടുത്ത് ഒരറ്റ തീ അങ്ങ് വലിച്ചങ്ങട്ട് മാറ്റിട്ട് ഇവിടെ പൊടിച്ച ഒരറ്റ വലി ആ വലിയിലുണ്ടല്ലോ ഇവിടെ ജുബന്റെ കെട്ടഞ്ഞു പോയി കുട്ടഞ്ഞു പോയി. ഈ ജുബ അങ്ങോട്ട് കഴിഞ്ഞപ്പോ അസ്ഹർ റളിയല്ലാഹു അൻഹു ഇന്നാലില്ലാഹി വഇന്നാഇലൈഹി റാജിഊൻ ഇത് പെണ്ണാന്നല്ലോ. അപ്പൊ ഇവള് ഞാൻ കുപ്പായ ശരിയാക്കിയിട്ട് പറഞ്ഞേ പിന്നെ ഞാൻ എന്റെ രഹസ്യം നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെ രഹസ്യം ഞാൻ ആരോടും പറയില്ല. അപ്പൊ അസ്ഹർ റളിയല്ലാഹു അൻഹു ചാന്ന ഞാൻ പെണ്ണാന്ന് ഇങ്ങ ആരോട് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇങ്ങ ആണാന്ന് ഞാൻ ആരോടും പറയില്ല. മൂപ്പറ ഞാൻ ആണെന്നല്ലേ, ആ അതുകൊണ്ട് തന്നെ പറയില്ല എന്ന് പറയുന്നു. മൂപ്പര് പറഞ്ഞു ഞാൻ ആരോടും പറയില്ല. ഇപ്പൊ രണ്ട് മൂന്നാൾക്ക് മനസ്സിലായി ഇത് പെണ്ണാന്ന്. ആർക്ക്? ഒന്ന് സഹദ് റളിയല്ലാഹു മനസ്സിലായി, ഒന്ന് അസ്ഹർ റളിയല്ലാഹു മനസ്സിലായി, ഒന്ന് സ്വന്തം സഹോദരൻ ആശിമിന് പറയാം ഇത് പെണ്ണാന്ന്. ബാക്കി ആർക്കും അറിയില്ലേ.
അങ്ങനെ ഗതവായുധ പറയും കത്തിച്ചു ചാമ്പലാക്കി തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അവര് ഷറാഫയിൽ ക്യാമ്പ് ചെയ്തു. എന്നിട്ട് പതിനൊന്നാളെ എവിടേക്ക് അയച്ചു? ഇവന്റെ കൊട്ടാരത്തിലേക്ക് അയച്ചു, യസ്ദുജൂർദിന്റെ കൊട്ടാരത്തിൽ. കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം, യുദ്ധം നടത്താൻ നിർബന്ധമൊന്നുമില്ല, കാര്യം പറഞ്ഞു കൊടുക്കാം. ഹസ്രത്ത് മുഗൈറ റളിയല്ലാഹു അൻഹുവാണ് ഇവരുടെ നേതാവ്. മുഗൈറ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ആരുണ്ട്? നമ്മൾ ഈ പെണ്ണുണ്ട്, ആശുമുണ്ട്, ഹസൻ മുസന്നുണ്ട്, ഇവരെല്ലാരും കൂടി പോയി. പതിനൊന്നാള് യസ്ദുജൂർദിന്റെ കൊട്ടാരത്തിൽ കയറി. അപ്പൊ യസ്ദുജൂർദ് ഇങ്ങനെ അതിഭീകരമായി സിംഹാസനത്തിൽ ഇരിക്കുന്നു, പട്ടാളക്കാർ ആൾക്കാരൊക്കെ മുന്നിലിരിക്കുന്നു. എന്നിട്ട് ഇവരങ്ങ് കയറി വരുമ്പോ കീറിയ കുപ്പായാണ് ആര് ധരിച്ചത്? മുസ്ലിങ്ങളായ സഹാബത്ത് ധരിച്ചതിന്റെ വസ്ത്രങ്ങളൊക്കെ തുന്നി പിടിപ്പിച്ചതും കഷ്ണങ്ങളുമാണ്. ഇതുള്ള വസ്ത്രം ധരിച്ച് കയറുമ്പോ യസ്ദുജൂർ ഒറ്റ ചിരി ചിരിച്ചോണ്ട് പറഞ്ഞു, യസ്ദുജൂർദ് പറഞ്ഞു, ഏ മുഗൈറ, സ്വേച്ഛാധിപതിയായ രാജാവിന്റെ അരമനക്കകത്ത് കയറി വരുമ്പോ മാന്യമായ ഒരു വസ്ത്രം ധരിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റിയില്ലേ? നിങ്ങളെ നേതാവ് നിങ്ങൾക്കൊന്നും തന്നിട്ടില്ലേ? നിങ്ങളുടെ രാജാവ് ഉമർ ഫാറൂഖ് ഒരു നല്ല കുപ്പായം ധരിക്കാൻ നിങ്ങൾക്ക് തന്നിട്ടില്ലേ? ഓർക്കില്ലടോ, ഞങ്ങളുടെ നേതാവിന് നല്ല വസ്ത്രമില്ല. ഞങ്ങളുടെ നേതാവ് കീറ ഫക്കീറ, കഷ്ടം തുന്നിയിട്ടതാ. പിന്നെ നീ പറയും പോലെ കുപ്പായം കയറിയിട്ടുണ്ടാവും. കക്കൂസിന്റെ പണി നമ്മൾ എടുക്കില്ലാറും. എന്ത് പണി? കക്കൂസിന്റെ പണി. എന്തേ കക്കൂസിന്റെ പണി? എന്താണ് ഈ ഹലാലിന്റെ പണി? എന്താ എത്ര ബുദ്ധിയുള്ള ഭർത്താ, അതോടാ മുഗൈറ അയച്ചത്. പറഞ്ഞ കൃത്യമായ മറുപടി പറയാൻ വേണ്ടിട്ട് അങ്ങനത്തെ ആളെ അയക്കണോ? സംഗതി അത് പറഞ്ഞപ്പോ തന്നെ യസ്ദുജൂർദിന് കാര്യം മനസ്സിൽ പിന്നോ മിണ്ടിയിട്ടില്ല. എന്തായി പറഞ്ഞത്? ബാത്റൂമിന്റെ പണി നമ്മൾ എടുക്കില്ലാറില്ല. ബാത്റൂം പുറത്ത് നോക്കി എന്ത് രസമായി കാണാൻ, നല്ല എസ് ടി ഡി ബൂത്ത് പോലെ ഉണ്ടാവും. അതിന്റെ ഉള്ളിൽ കയറിയാൽ ഐ എസ് ടി ബൂത്ത് ആയിരിക്കും. കണ്ടിട്ടില്ലേ? അപ്പൊ പുറം മോടി പിടിപ്പിച്ചിട്ട് അകം മ്ലേച്ഛമാക്കും. കക്കൂസ് അങ്ങനെ ഉണ്ടാകാം. പുറം നല്ല വൃത്തിയാണ്, അകം മോശമാണ്. ആ പണി ഞങ്ങൾക്കില്ലടാ. പുറം മോടി പിടിപ്പിച്ചിട്ട് അകം മോശമാക്കുന്ന പണി ഞങ്ങൾക്കില്ല. അത് നിൽക്ക, നിന്റെ പുറമൊക്കെ മോടി, അതിന്റെ ഉള്ളു പോക്ക. ഞങ്ങളോ, ഞങ്ങൾ പുറമല്പം മോശാ, പക്ഷെ ഉള്ളു ഈ പരിശുദ്ധ മതം കൊണ്ട് ഏറ്റവും സുന്ദരമാണ് എന്ന് പറഞ്ഞിട്ട് ഹസ്രത്ത് മുഗൈറ റളിയല്ലാഹു അൻഹു അടുത്ത പരിഹാസം നടത്തിയവൻ, ഇന്റെ വാളിന്റെ ഉറ എന്താ പൊട്ടിപ്പൊളിഞ്ഞു പോയത്? ഒരു നല്ല വാള് ഉറയില്ലേ? പറഞ്ഞു, വാളിന്റെ ഉറയൊക്കെ കീറിപ്പോയിട്ടുണ്ടാവും. നീ ഞാൻ പറഞ്ഞ പോലെ അത് പുറത്തുള്ളതാ, ഉള്ളിലുള്ളത് ഞാൻ കാണിച്ചതാണ്. വാളിങ്ങോട്ട് വരച്ചു, വാളിങ്ങോട്ട് രണ്ട് കറക്കലം കിട്ട് കറക്കി. ഹസ്രത്ത് മുഗൈറ റളിയല്ലാഹു അൻഹു യസ്ദുജൂർദിന്റെ കൊട്ടാരത്തിൽ പണിയെടുക്കുന്ന ചിന്തിച്ചോ ലോകത്തെ? ഇന്നത്തെ അമേരിക്കന്റെ സ്ഥാനം അന്ന് ഇറാനിൽ യസ്ദുജൂർദിന്റെ കൊട്ടാരത്തില കറക്കിയപ്പോ പിന്നെ ഇവന് പോലും വാള് കാണുന്നില്ല. വാളിന്റെ മേലെ ഇങ്ങനെ തീ ഇങ്ങനെ പോണത് കാണാം. തീ ഇങ്ങനെ സ്ഫുലിംഗ, തീയുടെ സ്ഫുലിംഗം ഇങ്ങനെ നാല് ഭാഗത്ത് തീ പറക്ക, വാള് കാണുന്നത് അത്ര സ്പീഡ് ഉപ്പറം കാണാൻ. അപ്പോഴാണ് വാൾപ്പയറ്റി തന്നെ തോപ്പിക്ക, ദുനിയാവ് ഒരു ആൺകുട്ടിയില്ല എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല അപ്പുറയില്, നമ്മളെ പെണ്ണ് തഹമീന. ഇവള് ചാടി എന്നിട്ട് വാൾപ്പയറ്റിൽ എന്നെ തോപ്പിക്ക, ദുനിയാവിലൊരു ആൺകുട്ടിയോ എങ്കിൽ ഞാനൊരു പണിയൊപ്പിച്ചരാ, അതിന് മറുപടി നീ ചെയ്യോന്ന് വെച്ചു. ഉപരിച്ച് എന്താ? ഇവള് യസ്ദുജൂർദിന്റെ മേശ വിരി അങ്ങോട്ട് വലിച്ചു. യസ്ദുജൂർദിന്റെ മേശമിൽ പിരിച്ച പട്ടിന്റെ തുവാല ഒറ്റ വലി വലിച്ചിട്ടങ്ങ് ഒരറ്റേറെ അന്തരീക്ഷത്തിലേക്ക്. കൊട്ടാരത്തിന് ഇതിങ്ങനെ പാറിക്കളിക്കാണ് മേലേന്ന്. മേലേന്ന് ഇതിങ്ങനെ പാറിക്കളിക്കുമ്പോ ഈ പെണ്ണില്ലേ ഒരു ചാട്ടം ചാടി അന്തരീക്ഷത്തിലേക്ക് ഒരറ്റപ്പെട്ടു. പട്ടിന്റെ കർട്ടൻ രണ്ട് കഷ്ടമായിട്ട് രണ്ട് ഭാഗത്തേക്ക് പറഞ്ഞു. യസ്ദുജൂർദ് മരിയായികൾ മാർത്തലച്ച് ചിരിച്ചു. യസ്ദുജൂർദ് വെല്ലുപിടിച്ച മുഗൈറാ, എന്റെ പെൺകുട്ടി ചെയ്തതാണത്. പറന്നു പോണ പട്ടുറുമാലിനെ വെട്ടി രണ്ട് കഷ്ണാക്കി. പറ്റോ നിനക്ക്? ഒരു കാറ്റത്ത് പറന്നു പോകുന്ന പട്ടുറുമാലിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചാൽ പ്രതിരോധ വസ്തുവിന്റെ മേൽ ചുറ്റിപ്പിടിക്കുമെന്നതാണ് ശാസ്ത്രീയ തത്വം. അത് മുറിക്കാൻ കഴിയില്ല. മുറിക്കണമെങ്കിൽ അതിന്റെ ചലനത്തിന്റെ ഗതിയുടെ ശക്തി മനസ്സിലാക്കിയിട്ട് തിരിച്ച് അതിനേക്കാൾ ശക്തിയിൽ വെട്ടാൻ കഴിവുള്ള ഒരു യോദ്ധാവിനെ മുറിക്കാൻ പറ്റൂ. അതറിയുന്നതുകൊണ്ടാണ് അത് ചെയ്തത്. മുഖേറെ വെല്ലുവിളിച്ചിട്ട് ചോദിച്ചു, നിനക്കത് മുറിക്കാൻ പറ്റുമോ? പടച്ചോ തമ്പുരാനെ മുറിച്ചില്ലെങ്കിൽ ഞാൻ തോറ്റി. അപ്പൊ പറഞ്ഞ അള്ളാഹന മതം പറഞ്ഞു കൊടുക്കാൻ വന്നില്ലേ, പുഴന്റെ മേലൂടെ നടന്നു വന്ന ടീമല്ലേ നമ്മൾ, അള്ളാഹ രക്ഷപ്പെടുത്തുമെന്ന് കണക്കൂട്ടിയിട്ട് പുകയറാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വീണ്ടില്ല രണ്ടിങ്ങനെ പാറി കളിക്കാനും വെട്ടിയപ്പ് രണ്ട് മേലോട്ടാ പിന്നെയും പറഞ്ഞത് ഇങ്ങനെ പാറ. അപ്പോ ഒന്ന് ചെറുതു ഒന്ന് വലുതുവാ, ഇങ്ങനെ മുറിച്ചതാണ്. ഒരു വലിയ ആശ്നുണ്ട്, ഒരു ചെറിയ ആശ്നുണ്ട്, ഇതിങ്ങനെ പാറി കളിക്കാണ്. അപ്പോ മുഗൈറ റളിയല്ലാഹു അൻഹു വെട്ടാൻ വേണ്ടി വെല്ലുവിളി ഏറ്റെടുത്ത് നിൽക്കുമ്പോ പെട്ടെന്ന് ഹസ്രത്ത് മുഗൈറ മാറിക്കോ, തുണ്ടമായൊരു മാലും നീലം പറ്റുന്നേ,
ഒന്നിച്ചെല്ലാരും അത് കണ്ട് തരിച്ചിടുന്നേ ഒന്നിച്ചെല്ലാരും അത് കണ്ട് തരിച്ചിടുന്നേ ചാടി കൊണ്ടാദാസി ഒരു വെട്ട് കൊടുക്കുന്നേ തുണ്ടമായൊരു മാലും നീലം പറ്റുന്നേ ഒന്നിച്ചെല്ലാരും അത് കണ്ട് തരിച്ചിടുന്നേ ഒന്നിച്ചെല്ലാരും അത് കണ്ട് തരിച്ചിടുന്നേ ഹിമ വെട്ടാതൊരു നോട്ടം തഹനീലയാതാ നോക്കി മനസ്സുള്ളിൽ ഹാസിനീനെ അവൾ വരിച്ച് എന്നും കിന കാണും മാറനാണെന്നവൾ ഉറച്ചേ ഹിമ വെട്ടാതൊരു നോട്ടം തഹനീലയാതാ നോക്കി മനസ്സുള്ളിൽ ഹാസിനീനെ അവൾ വരിച്ച് എന്നും കിന കാണും മാറനാണെന്നവൾ ഉറച്ചേ ചാടി കൊണ്ടാദാസി ഒരു വെട്ട് കൊടുക്കുന്നേണ്ടമായൊരു വാലും നീളം പറ്റുന്നേ ഒന്നിച്ചെല്ലാരും അത് കണ്ട് തരിച്ചിടുന്നേ ഒന്നിച്ചെല്ലാരും അത് കണ്ട് തരിച്ചിടുന്നേ എന്നാണ് അവര് പറയാ ചാടിയിട്ട് ഇത് ഒരു വെട്ടുകൊടുത്തി ചെറിയ കഷ്ണം വെട്ട് മുറിഞ്ഞ് താഴേക്ക് വീണു ഹസ്രത്ത് മുഗൈറ റളിയല്ലാഹു അള്ളാഹനെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു എടുത്ത് നോക്കണോന്നോ നിന്റെ പെണ്ണ് വെട്ടിയപ്പോ ഒന്ന് ചെറുത് ഒന്ന് വലുതുവാ എന്റെ സഹോദരൻ വെട്ടിയപ്പോ എന്തണ്ടായേ എടുത്ത് വെച്ച ഒരേ അളവാ കൃത്യമായിട്ട് ടൈലർ കട്ട് ചെയ്തപ്പോൾ ഇത്ര കൃത്യത കിട്ടൂല അത്ര കൃത്യമായിട്ട് വെട്ടിയിരുന്നു എന്നിട്ട് ചോദിച്ചു പിന്നെ എന്തുണ്ട് എന്തു ചോദിച്ചു അറിയാണ്ട് പറഞ്ഞു പോയി അടിപൊളിയായിട്ടുണ്ട് എന്നിട്ട് പറഞ്ഞു അല്ല ഞാൻ വെറുതെ പറഞ്ഞു പോയത് സത്യത്തിൽ സംഭവിച്ചതല്ല ഈ വെട്ടലും ഈ മുറിഞ്ഞു വീഴലും ഒരാളുടെ കൽബിനെ ഞെട്ടിച്ചിട്ടുണ്ട് നമ്മുടെ തഹ്മീൻ ഒരു നോട്ടം നോക്കി പറക്ക ഈ നമ്മളെ ആസിമിനെ എന്നെ തോൽപ്പിക്കുന്ന ഒരു ആൺകുട്ടിയെ ഞാൻ മംഗലം കഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊരു സംഭവം ഞാൻ ആദ്യമായിട്ട് കാണാം ഇതൊരു വല്ലാത്ത ചെറുപ്പക്കാരൻ തന്നെ അപ്പോഴേക്ക് ആസിമിന് ഇങ്ങനെ എല്ലാവരും കൂടി കെട്ടിപ്പിടിച്ച് ആസിമി അടിപൊളി കേട്ടോ ആസിമി അടിപൊളി ആസിമി അടിപൊളി യാസിം ആസിം എന്നുള്ള വിളിപോളി ഇങ്ങനെ കേൾക്കുക അടിപൊളി ഇങ്ങനെ നോക്കി ആസിം ഇവിടെ മനസ്സുകൊണ്ട് തീരുമാനിച്ച് നീയത്ത് വെച്ച് ആസിമി നീയാണ് എന്റെ മാപ്പിള നീ എന്റെ ഭർത്താവ് ഞാൻ നിന്നെ മംഗലം കഴിക്കാൻ തീരുമാനിച്ചു നല്ല അരങ്ങണ്ടാവ് ഇത് രണ്ട് മംഗലം കഴിച്ചാൽ ആ മംഗലം വരാൻ പോകുന്ന കഴിഞ്ഞ് ചോറും തിന്നിട്ട് പോവാടി ഇരിക്കി ഇവിടെ നീയത്താക്കിയത് ഇവിടെ മതി എനിക്ക് മാപ്പിള ഇത് മാപ്പിളയല്ല ഇത് മാപ്പിളിയ എന്നിട്ട് ചോദിച്ചു നീ എന്തിനാ ഇങ്ങോട്ട് വന്നെന്ന് വെച്ചു ഏതായാലും വാൾപ്പായറ്റിൽ തോറ്റല്ലോ ഇത് അടുത്ത കഥ എന്തിനാ വന്നു വെച്ചപ്പോ മുഗീറ റളിയല്ലാഹു അൻഹു പറഞ്ഞു യസ്ദുജുർദിനോട് പറഞ്ഞു ഞങ്ങള് ഈ വിശുദ്ധ മതത്തെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നത് അള്ളാഹുവിന്റെ മതത്തെ പരിചയപ്പെടുത്താൻ വന്നത് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്ന ഇതൊക്കെ അവിടെ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു പിന്നൊരു കാര്യം കൂടി ആവശ്യമുണ്ട് ഞങ്ങൾ ഇത് പറഞ്ഞു തരാൻ ഒരാളെ ആദ്യം ഇങ്ങോട്ട് പറഞ്ഞു ആ പറഞ്ഞയച്ച മനുഷ്യൻ ഇറാനിൽ എത്തിയില്ല ഷൈബാൻ കുന്നിന്റെ മേലെ നിങ്ങളുടെ വൃത്തികെട്ട ഫറക്കസാദ് കൊന്നു കളഞ്ഞു അതുകൊണ്ട് ഫറക്കസാദ് നിങ്ങളുടെ സംരക്ഷണയിലാണ് ഉള്ളത് നയതന്ത്ര ബന്ധപ്രകാരം ഫറക്കസാദിനെ ഞങ്ങൾക്ക് വിട്ടുതരണം അപ്പൊ യസ്ദ് പരിഹാസത്തോടെ പറഞ്ഞു മുഗൈറ ഇത് ഇറാനിലെ സ്വേച്ഛാധിപതിയായ രാജാവിന്റെ കൊട്ടാര ഇവിടെ വന്നിട്ട് എന്നോട് തർക്കിച്ച് നിൽക്കാൻ പോലും നിനക്ക് ത്രാണിയുണ്ടല്ലോ നിങ്ങളുടെ നേതാവ് ഒരു വല്ലാത്ത നേതാവാ ആര് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അതൊരു വല്ലാത്ത നേതാവ് തന്നെയാണ് ആ നേതാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധൈര്യം ഉണ്ടെന്ന് എനിക്കറിയാം പക്ഷെ നീ അറിയണം നിങ്ങൾ കൊണ്ടുവന്ന 30,000 വരുന്ന പട്ടാളമാണെന്ന് കൃത്യമായി ഞങ്ങളുടെ രഹസ്യചാരന്മാർ കൃത്യമായി തിരിച്ചറിഞ്ഞു 100,000+ പട്ടാളക്കാർ ഞങ്ങളുടെ കയ്യിലുണ്ട് നിങ്ങൾക്ക് ഫറക്ക് സാധനം വിട്ടുതരണം അല്ലേ എങ്കിൽ റുസ്തം രണ്ടാമനോട് പടവരുതുക എന്നിട്ട് ജയിക്കുമെങ്കിൽ കൊണ്ടുപോകുക ഈ ആവശ്യമായിട്ട് മുമ്പ് ഹസൻ ഇവിടെ വന്നിരുന്നു ഞാൻ അവനോട് പറഞ്ഞ വാക്കും ഇത് തന്നെയാണ് പിന്നെ നീ പറയുന്ന മതം ഞങ്ങൾ അംഗീകരിക്കുക അള്ളാഹും അവന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ എന്ന് നിങ്ങൾ പറയുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യൻ അംഗീകരിച്ചാ പിന്നെ ഞാൻ നമ്മളെ ബന്ധം എന്താ ഒരേപോലെ ആയില്ലേ അതുകൊണ്ട് ആ മതം ഞങ്ങൾ അംഗീകരിക്കില്ല ഇവനെ വിട്ടുതരാൻ നമുക്ക് പറ്റുകയും ചെയ്യില്ല അങ്ങനെയാണെങ്കിൽ നാളെ ഇറാനിലെ ഖാദിസിയൻ പോർക്കളത്തിൽ നമുക്കൊന്ന് കണ്ടുമുട്ടാം സ്വേച്ഛാധിപതിയായി യസ്ദുജുർദ് വെല്ലുവിളിച്ചപ്പോ മഹാനായ ഹസ്രത്ത് മുഗൈറ റളിയല്ലാഹുവിനെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് തിരിച്ചു വന്നു ഇൻഷാ അള്ളാഹ് അള്ളാഹിന്റെ തോഫീക്കിനെ നമുക്ക് കണ്ടുമുട്ടാറുണ്ട്.
ഒരു ഭാഗത്ത് ശത്രുക്കൾ വന്നു നിന്നു, രണ്ടു കൂട്ടം രണ്ടു ഭാഗത്ത് മുഖാമുഖം ദിവസങ്ങളോളം നിന്നിട്ടുണ്ട് യുദ്ധമില്ലാതെ. അതിനിടയിൽ ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, എല്ലാ ചർച്ചകളും പരാജയപ്പെട്ടു. ഇനി നടക്കേണ്ടത് യുദ്ധങ്ങൾ, യുദ്ധം മാത്രമാണ്. ഹസ്രത്ത് മുഗീറ റളിയല്ലാഹു അടക്കമുള്ള സാദിബ് നബി വഖാസിന്റെ സംഘം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് പേർഷ്യൻ വിപ്ലവകാരി യസ്ദ്ജോത്തിന്റെ സംഘം മറുഭാഗത്ത്. ആ സമയത്താണ് മഹാനായ സാദ് റളിയല്ലാഹു അൻഹുവിന്റെ സംഘത്തിൽ നിന്ന് ത്വൽഹ എന്ന് പറയുന്ന ഒരു സഹാബിയായ ചെറുപ്പക്കാരൻ, ഒരു യോദ്ധാവായ ചെറുപ്പക്കാരൻ സാദ് റളിയല്ലാഹു അൻഹുവിന്റെ സംഘത്തിൽ നിന്ന് മുങ്ങിക്കളഞ്ഞു. മൂപ്പര് ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ട് ശത്രുവിന്റെ സൈന്യത്തിന്റെ ബാക്കിൽ വന്ന് പൊങ്ങി. ബാക്കിൽ വന്ന് പൊങ്ങി നോക്കുമ്പോൾ അവരെ കഥയൊന്നും അറിയാൻ വേണ്ടി വന്നതാ. അങ്ങനെ വന്നോക്കും, എന്താ കഥ അറിയോ? ഈ മുന്നിൽ കുറേ ഇങ്ങനെ സഫായിട്ട് നിൽക്കുന്നു, ബാക്കിലുള്ളവരെ പണി കണ്ണുപിടിക്കല, ഓരോരുത്തർ ഇരുന്ന് കുടിക്കുന്നു, അടിച്ചു കുടിക്കുന്നു, കുടിയേ കുടി. ആ അപ്പൊ ഏറ്റവും ബാക്കിൽ രണ്ടെണ്ണം ഇരുന്നിട്ട് കുടിക്കുന്നു, ഇവൻ ഓൻ ഒഴിച്ചു കൊടുക്കുന്നു, ഓൻ ഇവൻ ഒഴിച്ചു കൊടുക്കുന്നു, എടുത്ത് കുടിക്കുന്നു, പിന്നെയും കുടിക്കുന്നു. അപ്പൊ ത്വൽഹ റളിയല്ലാഹു അൻഹു പോയി രണ്ടിനെയും തട്ടി വിളിച്ചിട്ട് പറഞ്ഞു, എല്ലാ മക്കളും നിങ്ങളിങ്ങനെ കുടിച്ച് അങ്ങക്ക് യുദ്ധം ചെയ്യാൻ കഴിയോ? അതൊരുത്ത പറഞ്ഞു, ആര് ചെയ്യുന്നു യുദ്ധ? അവരവിടെ നിന്ന് യുദ്ധം ചെയ്യും, ചെയ്ത് ചെയ്ത് തോറ്റിട്ട് ഓർ ഓടുമ്പോ മുമ്പിൽ നമ്മൾ ഓടുന്നു. അതിനാ ബാക്കിലിരുന്ന് കുടിക്കുന്നത്. ബാക്കിലിരുന്ന് കുടിക്കുന്നതിന്റെ കാരണം എന്താ അറിയോ? ഇവർ ഓടും, ഇവർ മുമ്പിലാവും. അതിനാ ഇരുന്ന്, എന്നിട്ട് ഇവർ ചോദ്യം ചോദിച്ചു ത്വൽഹ റളിയല്ലാഹു അൻഹുവിനോട്, വേണോ ഒരു പെഗ് തരട്ടെ? ഒരു അതിന്റെ അളവ് അങ്ങനെയല്ലേ, അല്ലേ? ആർക്കും അറിയില്ല അല്ലേ, മറന്നു പോയ ഷാജാനെ അവനോട് അവനതിന്റെ എല്ലാം എല്ലാം അറിയുന്ന ഒരാളാണ്. അങ്ങനെ ഒരു എന്നെ പെഗ് എന്നാവും പറയാം. ഓ എനിക്ക് നീ ഉറപ്പാക്കി, എനിക്ക് പിന്നെ പ്രശ്നമില്ല. ആ എനിക്ക് തരട്ടെ എന്ന് വെച്ചു, നിനക്ക് കുറച്ച് തരട്ടെ. അപ്പൊ ത്വൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വൃത്തികെട്ടവന്മാരെ, ഞാൻ കള്ളുകൂടിയാണ് നിങ്ങളെ വിചാരം, ഞാൻ നിങ്ങളുടെ പക്ഷത്തെപ്പെട്ടവനല്ല, ഞാൻ സാദിന്റെ പക്ഷത്തെപ്പെട്ടവനാണ് റളിയല്ലാഹു അൻഹു. അപ്പൊ ഇവര് പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? സാദ് നബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ സംഘത്തെപ്പെട്ട നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ത്വൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളെ കൊല്ലാൻ എന്തിന് വെറുതെ? എടാ നിങ്ങൾ ഇങ്ങനെ കണ്ടു കുടിച്ച അങ്ങക്ക് യുദ്ധം ചെയ്യാൻ കഴിയല്ലോ. ആ നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ എന്റെ കൂടെ രണ്ടാളും അപ്പുറത്തേക്ക് വാ. എന്ത് രഹസ്യം ചോർത്തി എടുക്കാൻ വേണ്ടി വിളിക്കുന്നത്? രണ്ടാളും എന്റെ കൂടെ വാ. ഇവര് പറഞ്ഞ് വരൂല, വന്നിട്ട് കൊല്ലുന്നു. ഒരുത്തൻ പറഞ്ഞ് ധൈര്യം ഉണ്ടെങ്കിൽ കൊല്ലുന്നു, ഒറ്റ പെട്ട് മറ്റവൻ കൊടുത്ത് ഓന്റെ തല മുറിച്ച് അടുത്തപ്പോ മറ്റവൻ പറഞ്ഞ്, ഇങ്ങനെയാ കൊല്ലല്ലേ? ആ എന്നാ എന്നെ കൊല്ലണ്ട, ഞാൻ വരാറിഞ്ഞു. അപ്പൊ ത്വൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വന്നത് കുറെ കഷ്ടപ്പെട്ട് ഒരുപാട് അപ്പുറത്ത് കുട്ടികളെ കറക്കിയിട്ടാൽ അങ്ങോട്ട് പോകുന്ന എളുപ്പത്തില്ല. എങ്ങനെ ഇപ്പൊ നിങ്ങളെല്ലാം ഇങ്ങനെ ഇരിക്കല്ലേ, നിങ്ങളെ ബേക്കുന്ന ഒരാൾ ഇങ്ങോട്ട് വന്ന് നിങ്ങൾ കാണൂല, ഇവിടെ എത്തിയാലേ കാണൂ അല്ലേ. അപ്പൊ ത്വൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇവരെല്ലാം അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുക, നമ്മൾ ഇവരുടെ ഇടയിലോട്ട് അപ്പുറത്തേക്ക് ഓടും. അപ്പൊ ഇവൻ പറഞ്ഞു, എന്നാ ഇങ്ങോട്ട്, ഞാൻ ബേക്കിലുണ്ട്. മൂപ്പ് പറഞ്ഞു, അത് വേണ്ട, അപ്പരിപാടി എൻ്റെ അടുത്ത് വേണ്ട, മറ്റോനോ കണ്ടിട്ടില്ലേ, ആ ആ സ്വഭാവം നിന്നെയാക്കും, നീ ആദ്യം ഓടും, ഞാൻ ബേക്കിലോട് വന്നു. അങ്ങനെ ഈ കണ്ടുകൂടിയെ പൊടിച്ചിട്ട് ഓടി. ഇവനൊരൊറ്റ ഓട്ടം അങ്ങോട്ട് ഈ സൈന്യത്തിന്റെ ഇടയിൽ അപ്പുറത്തേക്ക്, അതിന്റെ ബേക്കൽ ത്വൽഹ റളിയല്ലാഹു ഓടി. ഓടും, ഇവര് വിളിച്ചു, എങ്ങോട്ടാ പോണ്? അത് അവരെ പാർട്ടി, ഇത് നമ്മളെ പാർട്ടി. അപ്പൊ ഈ ഓടുന്ന കള്ളൂർത്തെ ചങ്ങായി പറഞ്ഞു, എന്ത് പാർട്ടി? പാർട്ടി അതാ ബേക്കൽ പിളർന്ന് കിടക്കുന്ന പ്രസിഡന്റ് സെക്രട്ടറി ഇല്ലാണ്ട്, അവിടെ കിടക്കുന്ന പോയി വെക്കുന്നത്. വളരുന്തോറും പിളരുകയും പിളരുന്തോറും വളരുകയും ചെയ്യുന്ന ഒരു പാർട്ടി ഉണ്ട് കേരളത്തിൽ, എന്നീ പാർട്ടി അടക്കിടക്കുന്ന പോയിക്കോ. അപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത്, മുസ്ലിം ചാരന്മാർ നമ്മളെ സൈന്യത്തിൽ കയറിയുന്നു, ഇവർ നേരെ വരികയാണ്. അപ്പുറത്തെ അപ്പുറം പെരുമിച്ച് അങ്ങായി ഈ കള്ളുകുറിച്ച മനുഷ്യൻ, ഇയാൾ ഇങ്ങനെ നോക്കി നോക്കുമ്പോ എന്താ കാണുന്നത്? അവര് നിൽക്കുമ്പോൾ തന്നെ മുന്നിൽ ഒരു സംഘം ഇങ്ങനെ നിൽക്കുന്നു. ബാക്കിലോ ഇയാളിങ്ങനെ നോക്കുമ്പോ ബാക്കിൽ ഒരു സംഘം നിസ്കരിക്കാൻ. ഇയാള് ചിന്തിച്ചു പടച്ചോന, ഇതാണ് ഹൈറിന്റെ പാർട്ടി. ഒരു ഭാഗത്ത് നിസ്കാരം, മറുഭാഗത്ത് പൊടി പൂരം, ഉയർന്നിടുന്നു സീൽക്കാരം, ഉളരിയിടുന്നവർ പാരം. ഒരു ഭാഗത്ത് നിസ്കാരം, മറുഭാഗത്ത് പൊടി പൂരം, ഉയർന്നിടുന്നു സീൽക്കാരം, ഉളരിയിടുന്നവർ പാരം. ഉയർന്നിടുന്നു സീൽക്കാരം, ഉളരിയിടുന്നവർ പാരം. അണിയൊപ്പിച്ചവർ നിന്നു സഴതും പുഞ്ചിരിക്കുന്നു, സ്വമരിൻ കാവൽ തേടുന്നു സദാ റബ്ബോടിരക്കുന്നു. അണിയൊപ്പിച്ചവർ നിന്ന്
സാധും പുഞ്ചിരിക്കുന്ന സ്വമതി കാവൽ തേടുന്ന സദാറപ്പോടിയിരിക്കുന്ന സ്വമതി കാവൽ തേടുന്ന സദാറപ്പോടിയിരിക്കുന്ന വരുന്നു സൈന്യ പടജോറിൽ നിരന്നു വെഞ്ചക്കളമാറി ഉയർന്നു പാറി പൊടിവാറിൽ നുകർന്നു കള്ളിവർണാവിൽ ഉയർന്നു പാറി പൊടിവാറിൽ നുകർന്നു കള്ളിവർണാവിൽ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ സൈന്യം ഒരു ഭാഗത്ത് ഈ മനുഷ്യൻ വന്ന് നോക്കുമ്പോ കാണുന്നത് ഒരു ഭാഗത്ത് നിസ്കരിക്ക ഒരു ഭാഗത്ത് നിസ്കാരം നിസ്കാരമാണ് അതിന് മുമ്പിൽ സൈന്യം വാളും കൊണ്ട് നിൽക്കണം നേരെ ബാക്കിൽ നിസ്കരിക്കണം ഇവൻ ചിന്തിച്ചു ഇതെന്ത് സംഭവം അപ്പുറം എന്താ കഥ മുമ്പ് സൈന്യം നിൽക്കുന്നു ബാക്കെന്ന് കള്ളുപിടിക്കുന്നു ഇവിടെ മുമ്പ് സൈന്യം നിൽക്കുന്നു ബാക്കെന്ന് നിസ്കരിക്കുന്നു ഇതാണ് ഖൈറിന്റെ പാർട്ടി കുന്തും ഖൈറ ഉമ്മ ഇതാണ് ഉത്തമ സമുദായം ലോകത്തോട് പ്രഖ്യാപിച്ചു എന്ന ഈ ഹിദായത്ത് അള്ളാഹു നൽകണം പടച്ചോൻ ഹിദായത്ത് കൊടുത്താൽ പിന്നെ തടുക്കാൻ നമുക്ക് പറ്റും അള്ളാഹു ഹിദായത്ത് നൽകുമാറാകട്ടെ ഇയാള് ചിന്തിച്ച് ഇതാ നല്ല പാർട്ടി നീ കള്ളുപിടിച്ച മനുഷ്യേ ഇയാൾ നേരെ സഹദ് റളിയല്ലാഹു അൻഹു പിന്നെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു സഹദ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഅഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ് സഹദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു ഇപ്പം കള്ളുപിടിച്ചോണ്ട് വരിയായിരിക്കും ഇവന്റെ തലയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് വെള്ളം ഒഴിക്കാൻ വേണ്ടി സഹാബത്തോണ്ട് പരിപ്പം പറഞ്ഞു വെള്ളം ഒഴിക്കണ്ട വെള്ളം ഒഴിക്കാണ്ട് തന്നെ അടിക്കില്ല വെള്ളം ഒഴിച്ചിരുന്ന ഒരു കാര്യമില്ല ഞാൻ സ്വബോധത്തോടെ തന്നെ പറഞ്ഞതാ നിങ്ങൾ തന്നെയാണ് നല്ല പാർട്ടി ഇത് തന്നെയാണ് സത്യത്തിന്റെ പാർട്ടി ഹക്കിന്റെ പാർട്ടി ഇതാ അപ്പൊ സഹദ് റളിയല്ലാഹു അൻഹു ചെറുപ്പക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു ഖാദിസിയ യുദ്ധക്കളത്തിൽ ഇങ്ങോട്ട് വന്ന് ആദ്യമായി മുസ്ലിമായി ഒരാളില്ല നീ അതുകൊണ്ട് നിന്റെ പേര് ഞാൻ മാറ്റി എന്റെ പഴയ പേര് നീ മറക്കണം എനിക്ക് പുതിയ പേരിട്ട് തരാൻ പോകണം എന്താ പേര് മുസ്ലിം ഇന്ന് മുതൽ നീ മുസ്ലിം എന്ന് ചരിത്രത്തിൽ അറിയപ്പെടും മുസ്ലിം എന്ന് പേരിട്ട് കൊടുത്തു പറഞ്ഞോണ്ടിരിക്കും അതാ വരുന്ന ശത്രുക്കളുടെ കൂട്ടത്തു നിന്ന് ഒരു മനുഷ്യൻ വലിയ താടിയും ഒരു തലീക്കെട്ടലും കെട്ടിട്ട് ഒരാളിങ്ങി വരികയാണ് ഓ അങ്ങനെ കേറി വരുന്നു പണ്ടൊരുത്തൻ ഔലിയാകാൻ നോക്കിയ കഥ ഉണ്ട് ഒരുത്തം വിചാരിച്ച് കുറെ കുപ്പായിട്ട് ഔലിയാകും എന്നിട്ട് ഓനെന്താക്കി ഒരു കുപ്പായിട്ട് അതിന്റെ മേലെ വേറൊരു കുപ്പായിട്ട് ഒരു കോട്ടിട്ട് എന്നിട്ട് തൊപ്പി വെച്ച് തലീക്കെട്ട് കെട്ടി ഇപ്പുറത്തൊരു സ്ഥലം അപ്പുറത്തൊരു സ്ഥലം കൈമൽ വേറൊന്ന് ഇപ്പുറത്ത് നിന്ന് ഇങ്ങനെ പിടിച്ചു പോകുമ്പോൾ ഒരു പെണ്ണുങ്ങളെ നോക്കിയിട്ട് വെച്ച് അല്ല മുതലാരെങ്കിലും അയല് പൊട്ടിപ്പോയി ഞാൻ ഇതെല്ലാം വാരി കെട്ടി അങ്ങോട്ടേക്ക് പോകുന്നു ഒളികച്ചതൊരു സ്ഥലം ഒരുത്തരം ഔലിയാകാൻ നോക്കിയാണ് കുറെ കുപ്പായിട്ടാലും ഔലിയാവൂല അതിന് അള്ളാഹിന്റെ അടുക്കലേക്ക് എത്തണം എന്നാൽ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ നമുക്കൊക്കെ പടച്ചോനിലേക്ക് എത്താൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ അപ്പോ ഈ മനുഷ്യനെ കയറി വന്നു സഹദുറല്ലാഹു അത്ഭുതത്തോടൊക്കെ നോക്ക യുദ്ധം തുടങ്ങിയിട്ടൊന്നുമില്ല ഇതാ രണ്ടാമത്തെ സാധനം വന്നു വന്നിട്ട് പറഞ്ഞു അസ്സലാമു അലൈക്കും യാസാദു സഹദുറല്ലാഹു സലാം അടക്കിയില്ല ഇങ്ങനെ എന്റെ മുഖത്ത് ഇങ്ങനെ നോക്കി അവർ സംശയിക്കൊന്നും വേണ്ട സലാം അടക്കിക്കൊള്ളൂ എന്നാണ് എന്നിട്ട് പറഞ്ഞു ഞാൻ അനസ് ബിൻ ഹിലാൽ എന്റെ പേര് അനസ് ബിൻ ഹിലാൽ ഞാൻ ഒരു ക്രിസ്തീയ പണ്ഡിതനാണ് ജസ്ദ്ജുർത്തിന്റെ കൊട്ടാരത്തിന്റെ അകത്ത് സത്യമായ ഇഞ്ചീല് പഠിച്ച അത് പഠിപ്പിക്കണത് സത്യ ക്രിസ്ത്യാനിയ ഞാൻ വേദക്കാരനാണ് എനിക്കറിയാം ഖാതുമുൻ നബിയ്യ മുഹമ്മദ് ആണെന്ന് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി ആ പ്രവാചകന്റെ പാർട്ടി ഇറാനിലേക്ക് വരുന്നത് കാത്തിരിക്കുകയാണ് ഞാൻ അതുകൊണ്ട് ഞാനൊന്ന് പറയട്ടെ സാഹേ സത്യം മനസ്സിലായിട്ട് കാത്തിരിക്കുന്ന അനസ് ബിൻ ഹിലാൽ പറയുന്നു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാ നോക്ക് നോക്ക് ഇതാണ് പടച്ചോന്റെ കളി ജസ്ദ്ജുർത്തിന്റെ കൊട്ടാരത്തിനകത്ത് ഇഞ്ചീല് പഠിപ്പിക്കുന്ന സത്യമായ ഇഞ്ചീല് പഠിപ്പിക്കുന്ന പഠിപ്പിക്കുമ്പോഴാണ് ആരുടെ തന്ത്രങ്ങൾ പറയുന്ന കൂട്ടത്തിൽ വെല്ലുവിളിക്കൽ ആരെയാണല്ലോ ഇന്നലെ നിങ്ങളെ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ പട്ടുറുമാല് വെട്ടിയ ഒരു ചക്കനില്ലേ ആ പട്ടുമാലിന് വെട്ടിയ ആ ചെറുപ്പക്കാരനില്ലേ അവനെ വെല്ലുവിളിക്കും അവളെ മനസ്സിലെന്താ ഒരു ഗൂഢ പദ്ധതി ഉണ്ട് അതെന്താന്ന് അവൾ പുറത്തു പറഞ്ഞിട്ടില്ല അവളങ്ങനെ വെല്ലുവിളിച്ചാൽ ഒരിക്കലും ആ ചെറുപ്പക്കാരനെ യുദ്ധത്തിനേക്കരുത് കാരണം അവളൊരു വല്ലാത്ത സംഭവമാണ് ഭയങ്കര കഴിവുള്ള പെണ്ണാത് വാൾപ്പായറ്റിൽ അവളെ തോൽപ്പിക്കാൻ പറ്റൂല അത്ര വലിയ കഴിവുള്ള പെണ്ണ അതുകൊണ്ട് നിങ്ങൾ അവളെ വെല്ലുവിളിച്ചാൽ അവളെ നേരിടാൻ അയക്കേണ്ടത് ഒന്നുകിൽ ഹസനെ അയക്കണം ഹസൻ മുസന്നെ മൂപ്പര് പോയാൽ കുറച്ചങ്ങ് സമാധാനം ഉണ്ടാവുന്നു ഇത് കേട്ട് ആരുതറിയോ ആശിം സുറാക്ക ആര് ഇവിടെ ആങ്ങള മൂപ്പറോട്ടം ഇവിടെ ഇവിടെ ടെന്റിലേക്ക് അവിടെ പോയിട്ട് പറഞ്ഞു ഹലോ ഹലോ ഇങ്ങനെ നോക്കി ഇവിടെ ചന്ത ഇങ്ങനെ നോക്കുന്നു അല്ല അവസാനത്തെ നോട്ടാന്ന് ഇനി ആളിനെ കാണാൻ കിട്ടൂല അതെന്താ നീ മരിക്കാൻ പോയി എന്നാ മരിക്കാനാ എടി തഹമീനെ നിന്നെ വെല്ലുവിളിക്കുമ്പോലോ എന്നിട്ട് നിന്നെ അടിച്ചു കൊല്ലു അവർ പെണ്ണു പറഞ്ഞു അപ്പൊ ആശിമ പറഞ്ഞു നീ എന്താ ആശിമ പറയുന്നത് അന്ത പൊണ്ണ് ഇന്ത പൊണ്ണ്
ആ അവളിങ്ങ് വന്നാ ഞാനും നോക്കുന്നു. ആശിമ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴൊന്ന് മനസ്സിന് ധൈര്യം കൊടുത്തതാ, നേരിട്ട് അറിയിച്ചു കൊടുത്താ, പെട്ടെന്ന് വെല്ലുവിളിക്കുന്ന ഞെട്ടിപ്പണ്ട, എല്ലാം റെഡിയാക്കി നിന്ന മോളെ നാളെ ഒരു സംഭവം നടക്കാൻ പോവാണ്. അങ്ങനെ പിറ്റേന്ന് യുദ്ധം തുടങ്ങാൻ പോവാ. യുദ്ധം തുടങ്ങാൻ പോകുമ്പോൾ യുദ്ധക്കളത്തിൽ ഒരു തടിമാടനായ ഹംക്ക് ചങ്ങായി വന്ന് കുതിരപ്പുറത്ത്, അവൻ കുതിരപ്പുറത്ത് വന്നിരുന്നു. കുതിരന്റെ സെൻറ്റർ വളഞ്ഞോ, ഇവന്റെ ഒക്കെ വെയിറ്റ് താങ്ങാൻ കഴിയായിട്ട് കുതിര അടക്കളക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. നീ മരിച്ചിട്ട് വേണം നമുക്ക് നേരെ വെക്കാനുണ്ട്. അത്ര വലിയൊരു സാധനം കുതിരപ്പുറത്ത് വന്നിട്ട് ഇവനെന്നിട്ട് വെല്ലുവിളിച്ചു. ആരെ വെല്ലുവിളിക്കാൻ സാധനം? ഇവനെ, നിങ്ങളുടെ കൂട്ടത്തിൽ എന്നോട് പടപെടുത്താൻ ധൈര്യമുള്ള ഒരാളുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക്. 22 വയസ്സ് പ്രായമുള്ള അംറു ബിൻ മഅദീ കരീബ് റളിയല്ലാഹു അൻഹു മെരിഞ്ഞൊരു മനുഷ്യനാണ്. ഇത്ര ഉള്ളു സാധനം. എന്നിട്ട് മൂപ്പർ സഹദർ റളിയല്ലാഹു അൻഹു ഇവനടുത്ത് പോയിട്ട് പറഞ്ഞു, ഞാൻ പോകാറുണ്ട്. സഹദർ റളിയല്ലാഹു അൻഹു അച്ചങ്ങായി നോക്കി, അംറു റളിയല്ലാഹു അൻഹു നോക്കി, എന്നിട്ട് പറഞ്ഞു, അംറെ അതെന്ത്, നീ എന്ത്? അതൊരു വല്ലാത്ത ജെ സി ബിന്റെ ടയർ പോലത്തത്. ആ അംറു റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഏത് ടയറും പഞ്ചറാക്കാൻ റാണി മതി, ഞാൻ ഹംക്കിനെ പഞ്ചറാക്കി തരാം. സാദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു പുറത്ത് തട്ടിയിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാ, എങ്കിലൊന്ന് പോയിട്ട് പറഞ്ഞു. അംറു ബിൻ മഅദീ കരീബ് റളിയല്ലാഹു അൻഹു കുതിരപ്പുറത്ത് പുഷ്പം പോലെ, കുതിരക്ക് ഇങ്ങനെ ഒരു മനുഷ്യൻ പുറത്തുണ്ട് തന്നെ തിരിഞ്ഞിട്ടില്ല. കാരണം മെയിൻ ഒരു വെയിറ്റ് ഇല്ലാത്തൊരു മനുഷ്യനെ കുതിരക്ക് എങ്ങനെ ഓടിക്കളിക്കാ ചാടിക്കളിക്കാ, കാരണം കാര്യമില്ല. മറ്റേതോ ഓട്ടർഷന് 35 കയറിയ വർക്കത്തുണ്ട് ആ കുതിര, അതിന് അനങ്ങാൻ കഴിയുന്നില്ല. ബലി ഇങ്ങനത്തെ, നീ എന്നെ ഇങ്ങനെ നോക്കുന്നു. അങ്ങനെ ആ ഉനേസിനെ കാട്ടി കുറച്ച് തടിയുണ്ടോ, അങ്ങനത്തെ ഒരു തടി മോളെ. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കുകയാണ്. അംറു ബിൻ മഅദീ കരീബ് റളിയല്ലാഹു അൻഹു യുദ്ധക്കളത്തിലേക്ക് വന്നപ്പോ ഇവൻ കളിയാക്കിയിട്ട് പറഞ്ഞു, അല്ല മോൻ എങ്ങോട്ടാ പോകുന്നു വെച്ചു, മോൻ എങ്ങോട്ടാ പോണേ? അപ്പൊ പറഞ്ഞു, ഞാൻ പോണത് ഒരു തലയെടുക്കാനാ. ഏത് തല? നിന്റെ തല. എന്താ പേര്? എന്റെ പേര് അംറു, അംറു ബിൻ മഅദീ കരീബ്. പേരിന് നീളമുണ്ട്, നീ അത്ര നീളം പോരാ. അംറു റളിയല്ലാഹു അൻഹു ഇവരെ ചൂടാക്കിയിട്ട് പറയാണ്, നീ പോ, നിന്നോടൊന്നുമല്ല എനിക്ക് യുദ്ധം ചെയ്യേണ്ടത്, എനിക്ക് ധീരനായ നേതാക്കന്മാരെ വേണം. എന്നോട് പടപെടുത്താൻ കുഫുവാക്കണടാ. നിങ്ങളുടെ കൂട്ടത്തിൽ അലിയാരുണ്ടോ എന്ന് വെച്ചു. ഞങ്ങൾ ഒരുപാട് കേട്ട ഒരു പേരാണ് അലി, നിങ്ങളുടെ ധീരനാണ്. ആ അലി ഉണ്ടോ കൂട്ടത്തിൽ? നിങ്ങളുടെ യുദ്ധങ്ങളുടെ നേതാവായ ഖാലിദ് ഇബ്നു വലീദ് ഉണ്ടോ? ഉണ്ടടാ. ഇല്ലെങ്കിൽ ഉമർ ഉണ്ടോ? നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞാച്ചാള്, അവരൊന്നും ഇല്ലെങ്കിൽ പിന്നെ ആരോട് യുദ്ധം ചെയ്യണം? ഇനി അവരൊന്നും ഇല്ലെങ്കിൽ പോട്ടെ, നിങ്ങളുടെ നേതാവായി സാദില്ലേ? സാദിലേക്കണോ? അവനൊക്കെ എനിക്ക് കുഫു വെക്കും, അല്ലാണ്ട് നീയൊന്നും നടക്കൂല. നീ പോയി പാല് വാങ്ങിയിട്ട് പറഞ്ഞു. അംറു ബിൻ മഅദീ കരീബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പൊട്ടാ, നീ എന്തി പറയുന്നു? അവരൊക്കെ വലിയ വലിയ ആളോട് യുദ്ധം ചെയ്തതാ, തടിമാടാൻ എനിക്ക് ഞാൻ മതി. അപ്പൊ ഇവൻ പറഞ്ഞു, ഏ മോനെ അംറേ, നിന്നെപ്പോഴത്തെ ഒരു മോനുണ്ട് എനിക്ക്, അതോടെ നീ പോ. അംറു റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് ഇന്നെപ്പോഴത്തെ ഒരു ഉപ്പുണ്ട്, നീ വാ. സഹിക്കാൻ കഴിയാതെ പൊറാറ്റ വട്ടി പഹയൻ അംറു ബിൻ മഅദീ കരീബ് റളിയല്ലാഹു അൻഹു. അംറിനെ എങ്ങനെ ഒഴിഞ്ഞു മാറാ, മെലിഞ്ഞ മനുഷ്യനാണ്, എങ്ങനെ പോവാ? മഴക്ക് കൊടവരെ എടുക്കണ്ട, മെലിഞ്ഞാക്ക്, മെലിഞ്ഞ മനുഷ്യന് മഴക്ക് കൊട എടുക്കണ്ട, മായന്റെ ഉള്ളിൽ കൂട്ട പോവാ. ആ സൈഡ് അനിയോ, രണ്ട് സൈഡും മൂക്കിന്റെ തലയിൽ നനിയിങ്ങനെ, വേറെ എടി നനിയില്ല, മായന്റെ കൂട്ടം ഇങ്ങനെ പോവാ. മെലിഞ്ഞ അങ്ങനെ ഒരു കോണമുണ്ട്, അതുകൊണ്ട് ഞാനെല്ലാം മെലിഞ്ഞു പോയി. അപ്പോ അംറു റളിയല്ലാഹു അൻഹു എങ്ങനെ ഒഴിഞ്ഞു കളിക്കാം? കാരണം ഇവൻ പെട്ടു, ഇവനറങ്ങൂല, ഇവരാണെങ്കിൽ സെറ്റ് അടക്കം തിരിയണം, ബോക്സ് തിരിക്കുമ്പോൾ തിരിക്കണം, അത്ര വലിയ പഹയന. രണ്ടാളും കൂടി പൊരിഞ്ഞ പോരാട്ടം തുടങ്ങി. കാതിസിയം പൊർക്കളത്തിൽ പടക്കളം പൊടി പടരവും പാറി, ക്ഷണം കരീബ് അവർ ചാടുന്നു, ദ്രുതം കരത്തിലും ആള് പിടിച്ച് കൊടും പടയ്ക്കവർ ചെല്ലുന്നേ. പടക്കളം പൊടി പടരവും പാറി, ക്ഷണം കരീബ് അവർ ചാടുന്നേ, ദ്രുതം കരത്തിലും ആള് പിടിച്ച് കൊടും പടയ്ക്കവർ ചെല്ലുന്നേ. അവർ ഇരു പേര് നിരന്നു തരമതിൽ ചാടി മറിയുന്നേ, നിണം കളത്തിൽ പോരു തുടങ്ങി, തക്ബീർ മുഖരിതമാകുന്നേ. പടക്കളം പൊടി പടരവും പാറി, ക്ഷണം കരീബ് അവർ ചാടുന്നേ, ദ്രുതം കരത്തിൽ വാണു പിടിച്ച് കൊടും പടയ്ക്ക് അവർ ചെല്ലുന്നേ. ഘോരമായ സംഘടന നടക്കാം, ഘോരമായ സംഘടനം, ഭയങ്കര സംഘടനാണ്. കുതിരകളുടെ കുളമ്പിന്റെ അടിയിൽ നിന്ന് മണ്ണുകൾ പറക്കാൻ തുടങ്ങി. പരക്കപ്പെട്ട രണ്ടുപേരും അങ്ങോട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് പെട്ടെന്ന് ഒരു രക്ഷയില്ല.
അവസാനം അംറ ബിൻ മഅദി കരീബ് എന്ന് പറയുന്ന മഹാനായ ആ സഹാബി സ്വർഗ്ഗത്തിൽ അല്ലാഹു ഒരുമിച്ച് ഉടൻ ഭാഗ്യം നൽകട്ടെ. ആ മഹാനായ മനുഷ്യൻ തന്റെ കുതിരപ്പുറത്ത് നിന്ന് ഒരു ചാട്ടം ചാടി. ആ ചാട്ടത്തോടുകൂടി പഹയന്റെ തല അങ്ങനെ കറങ്ങി കറങ്ങി കുതിരന്റെ കാലിന്റെ അടുത്ത് വന്ന് വീണപ്പോ കുതിര അടിച്ചു ഗോൾ. കുതിരയാണ് മെസ്സി. ഓ മെസ്സിനെ പറയുമ്പോ എന്താ താല്പര്യം? ആ സ്ഥാനത്ത് നിങ്ങൾ മെസ്സി മെസ്സി എന്ന് പറയുന്ന അടുത്ത് മുഹമ്മദ് എന്ന് പറ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീക് നൽകട്ടെ. അപ്പോ അടിച്ചു ഇങ്ങനെ തലയും കൂടെ തെറിപ്പിച്ചു. പൊടിപ്പടലങ്ങൾ അമർന്ന് മാറിയപ്പോ അമ്രദി അള്ളാഹുന് തക്ബീർ അടിച്ചു. യസജുറിന് ആൾക്കാരും ഇങ്ങനെ നോക്കി ഓ എന്നാ പറഞ്ഞിട്ട് പോയത്? ഇപ്പം എന്തായി? മല മല പോലെയായി. മല എലിയും പുലിയും ആയിട്ട് പോ തീർന്നു. ഒരു സെക്കൻഡ് കഴിഞ്ഞില്ല കുതിരങ്ങനെ കറങ്ങി വരാ. ജനങ്ങൾ മുഴുവൻ കൈയടിക്കുന്നുണ്ട്. യസജുറിന്റെ പട്ടാളക്കാർ മുഴുവൻ കൈയടിക്കാൻ. ഒരു കറുത്ത കുതിര പുറത്ത് ഒരു കറുത്ത സാധനം ഇങ്ങനെ വന്നു. ഈ യുദ്ധക്കൾ അങ്ങനെ വലം വെച്ചിട്ട് ഇങ്ങനെ കറങ്ങാണ്. ഇവർ അസാധ്യ കയ്യടിയാണ്. കാരണം ആവേശം കൊണ്ടാണ് വന്നത്. മറ്റാരുമല്ല തഹ്മീനയാണ്. തഹ്മീന അവളെ യുദ്ധക്കളത്തിന്റെ മധ്യഭാഗത്ത് കുതിര ഒന്ന് മൊത്ത കറക്കിട്ട് സെൻട്രൽ അവിടെ പിടിച്ചു നിർത്തി. എന്നിട്ട് വിളിച്ചു സാദേ ഇന്നലെ കൊട്ടാരത്തിലെ ഞങ്ങളുടെ കൊട്ടാരത്തിൽ വന്നിട്ട് ഇന്നലെ എന്നല്ല ഞങ്ങളുടെ കൊട്ടാരത്തിൽ വന്നിട്ട് ഞങ്ങളുടെ കൊട്ടാരത്തിന്റെ അകത്ത് പട്ടുറുമാൽ വെട്ടിയിട്ട് ഞങ്ങൾ അങ്കലാപ്പിലാക്കിയ ഒരു ചെറുപ്പക്കാരനല്ലേ നിങ്ങളുടെ കൂട്ടത്തിൽ? അയാളെ ഇങ്ങോട്ട് വിടെ. ചിലരാളോളം കൈകൾ കൊട്ടി കോടപ്പൂരത്തിലെത്തി കരമാണും പിടിച്ചിട്ടെത്തി കൂറുന്നവളും പത്തി ചിലരാളോളം കൈകൾ കൊട്ടി. താവളാകെ മുട്ടും പാട്ടും കോഷിയായി തഞ്ചമിന്ന് തഹവീന വരവായി. താവളമാകെ മുട്ടും പാട്ടും കോഷിയായി തഞ്ചമിലിന്ന് തഹവീന വരവായി. കോടപ്പുറത്തിലെത്തി കരം വാണും പിടിച്ചിട്ടെത്തി കൂറുന്നവളും വന്നെത്തി ചിലരാവളും കൈകൾ കൊട്ടി. ഇവള് വന്ന് സെൻട്രലായിട്ട് കുതിരനെ നിർത്തി ബെല്ല് വിളിച്ചു. സാദേ കൊട്ടാരത്തിന്റെ അകത്തളങ്ങൾ വിറപ്പിച്ച ചെറുപ്പക്കാരനെ ആസിമില്ലേ അവനവിടെ എനിക്കൊരു കളി പഠിപ്പിക്കാനുള്ളത്. വെല്ലുവിളി കേട്ടപ്പോ ആസിം എഴുന്നേറ്റ് വന്നു. അതി ചെറുപ്പക്കാരനായ യോദ്ധാവായിട്ട് സദർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു ഞാൻ പോകല്ലേ. സദർ റളിയല്ലാഹു അൻഹു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു അതും പെണ്ണു ഇതും പെണ്ണു രണ്ടും കുഫുവൊക്കെ പോയി പറഞ്ഞു. തഹ്മീന ഒരു ഭാഗത്ത് മറുഭാഗത്ത് ആസിമ കുതിരപ്പുറത്ത്. പെട്ടെന്ന് തഹ്മീൻ എന്ത് ചെയ്തതറിയോ? കുതിരയെ ബാക്കോട്ട് വലിച്ചോളാം. ഓള കുതിരനെ ബാഗ് കൊണ്ട് പൊട്ടിട്ട് ചെബി പിടിച്ച് കറക്കിയപ്പോ ഈ രണ്ട് ഈ കുതിര രണ്ട് കാലും പൊക്കി. പിന്നെ എങ്ങനെ ഒരു വരവാ? രണ്ട് കാലം നിലത്ത് കുത്തിയിട്ട് ചരിത്രം പറയുന്നു അവൾ കുതിരയുടെ കാലിങ്ങനെ പൊക്കിയിട്ട് കുതിരന് രണ്ട് കാലും വന്ന് നടത്തിച്ചു. നേരെ ഇങ്ങനെ വരിക. ആസിമ തന്റെ കുതിരയുടെ ബാക്കോട്ട് വലിച്ചു. ശത്രുക്കൾ വിചാരിച്ചു പോരിച്ചിട്ട് പോവാണ്. ഇസ്ലാമിക സൈന്യങ്ങൾ തുറച്ചു നോക്കി ഈ ഈ തന്ത്രത്തിന് എന്ത് മറുപടി ഉണ്ടാവുക? പക്ഷെ ആരാണ് ആസിമ? ആരാണ് ആസിമ? മക്കയിലെ മുദ്ലജ് ഗോത്രത്തിലെ കുതിരപ്പടയാളികൾക്ക് ആയുധാഭ്യാസങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത സുറാഖത്തബ്നു മാലിക് എന്ന ധീര യോദ്ധാവിന്റെ ഏറ്റവും നല്ല മോളാണ്. ഉപ്പ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ആയുധം, അമ്പെയ്ത്ത്, വാൾപയറ്റു, കുതിര സവാരി മൂന്ന് മക്കൾക്കും തുല്യമായി പഠിപ്പിച്ചു. ഖാസിം സുറാഖ, ഹാഷിം സുറാഖ റളിയല്ലാഹു അൻഹും, അതുപോലെ തന്നെ ഈ പെണ്ണ് ആസിമ എന്ന പെണ്ണിന് റളിയല്ലാഹു അൻഹ. ഇവർക്ക് മൂന്ന് പേർക്കും ഉപ്പ പഠിപ്പിച്ചിട്ടുണ്ട്. മക്കയിൽ കുതിര സവാരി പഠിപ്പിക്കുന്ന, ആയുധപ്പയറ്റ് പഠിപ്പിക്കുന്ന മുദ്ലജ് ഗോത്രത്തിലെ നേതാവാണ് ആര്? സുറാഖത്ത് റളിയല്ലാഹു അൻഹു. ആ സുറാഖത്തിന്റെ മകളായത് കുതിര അങ്ങോട്ട് ബാക്കോട്ട് ഭരിച്ചുകൊണ്ട് പോയിട്ട് അവൾ ചെയ്ത അതേ പണി കുതിരയെ പിടിച്ച് കറക്കിയപ്പോ ആ കുതിര എങ്ങനെ വരുന്നു? മറ്റേ കുതിര കുഞ്ഞിട്ട് പോകുന്നു. ഒന്ന് സമയല്ലാഹു അലിമിൻ അമിത, മറ്റേത് സുജൂദിലി. രണ്ടും നേരെ നേരെ വരുന്ന രസകരമായ കാഴ്ച പെട്ടെന്ന് എന്ത് ചെയ്തു? തഹ്മീൻ എന്തിനാ കുതിരനെ അങ്ങോട്ടാക്കിയത്? കാരണം ഇവക്ക് വാളോണ്ട് വെട്ടാൻ പറ്റില്ല, കുതിര എങ്ങനെ ഒക്കെയല്ലേ. പക്ഷെ ആസിം എന്ത് ചെയ്തു? കുതിരയെ പിടിച്ചിട്ട് കുതിരന്റെ മുതുകൊന്ന് മടക്കിയിട്ട് കുതിര എങ്ങനെ തല അങ്ങനെ താഴ്ത്തി താഴ്ത്തി നടന്നു വരാൻ അടുത്തത്തെ പറ അറ്റ വലിക്കങ്ങളൊക്കെ കുതിര ഒരു ചാട്ടം കണ്ട് ചാടിക്കളു. ആസിമാന്റെ കുതിര ആ ചാടുന്ന ചാട്ടത്തിൽ കയ്യിലുള്ള വാള് കൊണ്ട് തഹ്മീനാൻ എങ്ങനെ വരുന്ന കുതിരന്റെ പെരടിക്കൊരു പോറലേൽപ്പിച്ചു. വയറ് മുറിഞ്ഞു പോയ തഹ്മീനയുടെ കുതിര രണ്ടു കാലും താഴേക്ക് മുടന്തി വീണു. മുടന്തി വീണപ്പോ ബാലൻസ് തെറ്റിയ തഹ്മീന വാള് പിടിച്ച കൈ അവൾക്ക് ഒന്ന് ചലിപ്പിക്കാൻ കഴിയുന്നതിന്റെ മുമ്പ് ആസിം ആവനാഴിയുന്ന ഒരു അസ്ത്രം ഒരമ്പ് വലിക്കുന്നു. ഓൺ ദി സ്പോട്ട് വിടുന്നു. അത് വിരലുകൾക്കിടയിലേക്ക് തറച്ചപ്പോ വാള് നിലത്തേക്ക്.
ആസിമാന്റെ തഹ്മീനയുടെ കയ്യിൽ നിന്ന് വാള് നിലത്ത് വീണു. വാളെടുക്കാൻ വേണ്ടി ഇവള് കുതിര അങ്ങോട്ട് വീണ്, ഇവള് കുതിരപ്പുറത്ത് താഴേക്ക് വീണല്ലോ. കുതിരപ്പുറം താഴേക്ക് വീണിട്ട് ചാടി എന്നിട്ട് ഉയർത്തുമ്പോഴാണ് അമ്പ് വരുന്നത്. വാളും നിലത്തേക്ക് വീണ്, വാളെടുക്കാൻ വേണ്ടി നിലത്തേക്ക് കുനിഞ്ഞാൽ ഒടുക്കത്തെ കുനിയല പിന്നെ ജീവിക്കലുണ്ടാവില്ല. ആസിമ തഹ്മീനക്കറിയാം. തഹ്മീൻ ഇങ്ങനെ നിന്ന് ആസിമ ഒരു റൗണ്ട് അടിച്ചു കുതിരപ്പുറത്ത്. അടുത്ത റൗണ്ടിൽ വിട്ടും ഉറപ്പാ, കാരണം തടുക്കാൻ പറ്റുന്ന വാളില്ല. വാളെടുക്കാൻ കുനിഞ്ഞ ഓൺ ദി സ്പോട്ട് കിട്ടും. അവിടെയാണ് തഹ്മീനയുടെ ബുദ്ധി. നിങ്ങൾ ചിന്തിച്ചോ, തഹ്മീന രണ്ട് കൈ ഇങ്ങനെ പൊക്കി, യുദ്ധക്കളത്തിൽ രണ്ട് കൈയും പൊക്കി, കൈ പൊക്കി ഇങ്ങനെ നിന്ന. എന്താ അർത്ഥം? ഞാൻ തോറ്റു, നീ എന്നൊന്നും ചെയ്യണ്ടെന്നാ. ഇങ്ങനെ കൈപൊക്കിയാൽ, പണ്ട് ഇപ്പൊ അല്ല, ഇപ്പൊ ഇങ്ങനെ കൈപൊക്കിയാൽ അമേരിക്ക ബോംബ് നിറച്ചു കിട്ടിയിരുന്നു. ഭാരിയിട്ട് പോയിക്കോളാം അവർക്കേക്ക്. കൈ ഇങ്ങനെ പൊക്കിയപ്പോ ആസിം എന്ത് ചെയ്തു? കുതിരപ്പുറത്ത് അത് ചാടി ഇറങ്ങി. അൽഹംദുലില്ലാ, ചാടി ഇറങ്ങിയിട്ട് ഇസ്ലാമിന്റെ സഹാബത്തിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അള്ളാഹു അക്ബർ എന്നിട്ട് കൈ പൊക്കി ഇങ്ങനെ. വാളും കയ്യുവാ, പക്ഷെ ഈ മറ്റപ്പണ്ണ് കൈ ഇങ്ങനെ പൊക്കിയത് തോറ്റിട്ടല്ല, ഇങ്ങനെ പൊക്കിട്ട് അവൾ ഒരറ്റ കുത്ത് നിരത്ത് ഒരു മലക്കം ആസിമാന്റെ അടുത്തേക്ക്. ആസിമാന്റെ രണ്ട് കാലും ബാക്ക് എന്ന് പറയുക അറ്റ വരി. ആസിമാനെ കമഴ്ന്നടിഞ്ഞ് വീണുപോയി. വീണപ്പോ ഇവള് കൈ രണ്ട് പിടിച്ച് വളച്ച് കെട്ടി. ശത്രുക്കളായ യസ്ദുദിന്റെ ആൾക്കാര് ഹരഹര വിളിക്കാണ്. ഇവള് കൈ പിടിച്ച് ചുരുട്ടിക്കെട്ടിയെടുത്ത് ചുമലത്ത് വെച്ചിട്ട് ഓടി ഓടി കുതിരപ്പുറത്തേക്ക്. കുതിരപ്പുറത്തിരിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ പെരടിക്ക് ഒരാഞ്ഞൊരു കുത്ത്. ആ ചെറുപ്പക്കാരൻ കിലോമീറ്റർ അപ്പുറത്ത് വെച്ച് വീണു. വീണപ്പോ ഇവൾ ചാടിയാക്കും. നിങ്ങൾ ചിന്തിച്ചോക്കോളെ ശക്തിന്റെ കഴിവിന്റെ കഥ എന്ന് പറഞ്ഞാൽ. കുതിരപ്പുറം ഒരാളെ ചുമലത്ത് എടുത്തു വെച്ചിട്ട് ഓടി വന്ന് ഒരുത്തരം കുത്തി ഓനപ്പുറത്തിട്ട് ആ കുതിരപ്പുറത്ത് ചാടി കയറുക എന്ന് പറഞ്ഞാൽ അവളാരാ സാധനം. അതാണ് തഹ്മീന. എന്നിട്ട് യുദ്ധക്കളത്ത് കൊണ്ടുപോയി കളഞ്ഞു. സഹാബത്ത് മേലോട്ട് നോക്കി, ഇസ്ലാമിന്റെ യോദ്ധാക്കന്മാർ മേലോട്ട് നോക്കി. എന്താ കഥ? കൊണ്ടുപോകല്ലേ? ആഷും സുറാഖയും ഹസൻ മുസന്നയും ഓടി വന്നിട്ട് സഹദ്രദിനോട് പറഞ്ഞു, ഞങ്ങൾ അവരെ പിന്തുടരട്ടെ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പൊയ്ക്കോളൂ എന്നു. രണ്ടുപേരും അവരുടെ ബാക്കിൽ കുതിരപ്പുറത്ത് വിട്ടു. അവരെ മുന്നോട്ടും പോയി, പക്ഷെ കണ്ടെത്താൻ കഴിഞ്ഞില്ല അവരെ. സൂറാക്കയും പുറപ്പെടുന്നേ ഹസനും അവരൊപ്പമാതാ കൂടുന്നേ. അലയും സമയത്തിൽ അവരെത്തുന്നേ അരുവി കരയില അവരിരുന്നേ. ഉലുവും തൊടുവിച്ച് നമാസും ചെയ്തു വളരെ വിഷമത്താൽ ദുആയും ചെയ്തു. ഇരിക്കും സമയത്ത് അരികിലെത്തി ഇവരിൽ പരിചയം സലാമും ചുറ്റി. ഭാവം അവർ മാറ്റി പിടിച്ചു കെട്ടി സബാദിൻ അരമനക്കകത്തിലെത്തി. കലിയാളേ അവൻ ചോദിച്ചവരോടെന്ന് കഥകളിലും പറഞ്ഞവൻ വിരമിക്കുന്നു. അതെ, രണ്ടുപേരെ തിരക്കിയിട്ട് ഇവരെണ്ടാൾ പുറപ്പെട്ടു. ആശം സുറാഖി ഹസൻ മുസ്ലിം റളിയല്ലാഹു അതിവേഗം അവരുടെ കുതിരപ്പുറത്ത് സഞ്ചരിച്ചു. ഇവരൊന്ന് പിടിക്കാൻ വേണ്ടി യുദ്ധപ്പുറം നടക്കാറ്. അപ്പോഴാണ് സഹദർ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലേക്ക് നേരത്തെ മുസ്ലിമായ രണ്ടാളല്ലേ, അനസ് ബിൻ ഹിലാലും ആ മുസ്ലിം എന്ന് പേരിട്ടാളും, അവർ രണ്ടാളും കൂടി വന്നിട്ട് പറഞ്ഞു, ആ പോയവർക്ക് ഇറാനെ കുറിച്ച് വലിയ പരിചയമൊന്നുമില്ലല്ലോ, ഞങ്ങൾ അന്വേഷിച്ചു പോട്ടെ എന്ന് അന്ന് ഞങ്ങളും പോയിക്കൊന്നു. ഇവർ രണ്ടാളും ബാക്കിലും വിട്ടു. ആദ്യം പോയവർ അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടെത്തിയില്ല. ആര്? ആശം സുറാഖി ഹസൻ മുസ്ലിം. ഇവരെത്തിയത് ഒരു നദിയുടെ കരയിലാണ്. എന്ന് പറഞ്ഞാൽ ദിജ്ല നദിയുടെ തീരത്താണ് അവരെത്തിയത്. അവര് നദിയുടെ കൈവഴിയായി ഒഴുകുന്ന ഒരു പുഴന്റെ ഭാഗത്തെത്തി. നടന്ന് തടന്ന് ഇവരെന്ത് ചെയ്തു? ആയുധങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ആ പുഴയിൽ ഇറങ്ങി വധു കൊടുത്തു. എന്നിട്ട് ആ പുഴക്കരക്ക് വെച്ച് രണ്ടാക്കാൻ നിസ്കരിക്കാം. നിസ്കരിച്ച് തീരുമ്പോഴേക്കാണ് രണ്ടാമത് പുറപ്പെട്ട രണ്ടാൾ അവിടെ എത്തുന്നത്. ആര്? അനസ് ബിൻ ഹിലാലും ഈ മുസ്ലിം എന്ന മനുഷ്യൻ. ഇവരെ കണ്ടപ്പോ ഒരു ആശ്വാസം എന്നാണ്. ഇവർ ചാടി ചെയ്യുന്നവർ പറഞ്ഞു അസ്സലാമു അലൈക്കും എന്ന്. അവരോട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ രണ്ടു സലാം മറക്കളില്ല. അവർ പറഞ്ഞു അസ്സലാമു അലൈക്കും. അപ്പോഴേക്കും മുസ്ലിം ആയ ആ മുസ്ലിം എന്ന പേരിലോ ബാക്കിലോട്ട് വന്ന് രണ്ടാളെ കൈ പിടിച്ച് കെട്ടിക്കളഞ്ഞു. കൈ പിടിച്ച് മുറുക്കി കെട്ടി. അനസ് ബിൻ ഹിലാൽ പറഞ്ഞു, മിണ്ടരുത്, മിണ്ടിപ്പോയാൽ വെട്ടിയെടുത്തിട്ട് പുഴയിൽ എറിഞ്ഞു കളി നടക്കുന്നു. കൈ പിടിച്ച് കെട്ടിയ കയറിന്റെ തുഞ്ചവും പിടിച്ചിട്ട് ഇവർ നേരെ നടന്നു. അത് അബവാൻ എന്റെ ഗ്രാമമാണ്. അബവാൻ ഗ്രാമത്തിന്റെ ഗ്രാമമുഖ്യൻ സാബിത്ത് എന്നാണ് അവന്റെ പേര്. ഗ്രാമമുഖ്യൻ എന്ന് പറഞ്ഞാൽ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സ്ഥാനത്ത് നോക്കൂ. ഈ അബവാൻ ഗവർണറുടെ കൊട്ടാരത്തിലേക്കാണ് മുസ്ലിമായി രണ്ട് ചെറുപ്പക്കാരുടെ കൈയും പിടിച്ച് കെട്ടിയിട്ട് അനസ് ബിൻ ഹിലാലും ഈ മുസ്ലിം എന്ന് പറയുന്നതാണ് കൊണ്ടുപോകുന്നത്. അയാളും കൊണ്ടുപോയി. അപ്പൊ സാബിത്ത് ഇങ്ങനെ നോക്കിയിട്ട് ചിരിച്ചോണ്ട് പറഞ്ഞു, ഏയ് കണ്ടിട്ട് മുസ്ലിങ്ങളാന്ന് തോന്നല്ലോ, മദീനത്ത് വന്നവരാണല്ലോ. അതെ, എന്തിനാ ഇവരെ എവിടെ നിന്ന് കിട്ടിയവരെ? അവൻ പറഞ്ഞു, പിടിച്ചു കൊണ്ടുവന്നതാ കൈ കെട്ടി. എന്തിനാ അവരെ കൊണ്ടുവന്നത്? അവൻ പറഞ്ഞു, ഇവരെ കൊല്ലണം. ആ സാബിത്ത് പറഞ്ഞു, ഇങ്ങോട്ട് കൊണ്ടാ ഞാൻ കൊല്ലാന്നു. അപ്പൊ അനസ് ബിൻ ഹിലാൽ പറഞ്ഞു, ഇവരെ അങ്ങനെ കൊല്ലാൻ പാടില്ല, ഞങ്ങൾക്ക് ഇവരെ കൊല്ലേണ്ടത് തഹ്മീനയുടെ ഒളികേന്ദ്രമായ ബഹർഹറമിൽ വെച്ചാണ്. ബഹർഹറമിൽ കൊണ്ടുപോയിട്ട് കൊല്ലാൻ തഹ്മീന പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സാബിത്തെ, ഈ ബഹർഹറമിന്റെ റൂട്ട് എനിക്ക് മറന്നുപോയി, എങ്ങോട്ടാ പോവാന്ന് വെച്ചു.
ബഹർഹറം എന്ന് പറഞ്ഞാൽ തഹമീന എന്ന രാജകുമാരി ഒളിച്ചുകൂടുന്ന കാട്ടിന്റെ അകത്തുള്ള ഒരു ചെറിയ കൊട്ടാരമാണ്. വലിയ മതിലുള്ള ചെറിയൊരു കൊട്ടാരം, അതാണ് ബഹർഹറം എന്ന ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. അപ്പൊ സാബിത്തിനോട് ചോദിച്ചു, ഈ ബഹർഹറമിന്റെ റൂട്ട് എങ്ങനെയാ വെച്ചു? അവിടെ കൊണ്ടൊരു തഹമീൻ അവിടെ ഉണ്ട്, തഹമീനാലെ മുന്നിൽ വെച്ച് പറയാനാണ് കൊല്ലണം അതിനെ കൊണ്ടുവന്നത്. അപ്പൊ ഈ സാബിത്ത് എന്ത് ചെയ്തു, തഹമീനയുടെ ഒളികേന്ദ്രമായ ബഹർഹറമിന്റെ കൃത്യമായ റൂട്ട് മാപ്പ് വരച്ചു കൊടുത്തു, കാണിച്ചു കൊടുത്തു, ഇന്ന ബൈക്ക് പോയാൽ കാണാം. എന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ഇവരെ കൊണ്ടിട്ട് അവിടെ നിന്ന് കൊല്ലട്ടെന്ന്. എന്നാൽ സാബിത്തിനോട് പറയും ചെയ്ത്, നിങ്ങൾ പെട്ടെന്ന് കാദിശാ യുദ്ധക്കളത്തിലെ തന്നെ നമ്മൾ രാജാവിനെ സഹായിക്കണേ, ഒപ്പം കുടുങ്ങിപ്പോല, നമ്മളില്ലാന്ന് ചോദിച്ചു നമുക്ക് ബേജാറാണ്ട് ഞങ്ങൾ പോയിക്കൊന്നുണ്ട്. സാബിത്ത് പറഞ്ഞു, ഞാൻ ഇന്ന് തന്നെ ഇറങ്ങാൻ പോകണം, ഞാൻ പട്ടാളക്കാരൊക്കെ റെഡിയാക്കുന്നുണ്ട്, അന്ന് ലൈറ്റ് ആക്കണ്ട, പെട്ടെന്ന് പോയിക്കോന്നു. എന്നിട്ട് ഇവർ ചെയ്തു, ഈ രണ്ടാളെ കൂടി കൂട്ടിക്കൊണ്ട്, കൃത്യമായ റൂട്ട് കിട്ടിയല്ലോ, കുറേ അങ്ങോട്ട് നടന്നപ്പോൾ ഈ രണ്ടെണ്ണത്തിനെ കൊണ്ടിട്ട് മരത്തിന് ചുറ്റിക്കെട്ടി രണ്ടാളിയും. എന്നിട്ട് ദൂരെ മാറി നിന്ന് ആര്, അനസബിൻ ഇലാലി മുസ്ലിമും. എന്നിട്ട് പറഞ്ഞു, വയലേക്കും മുസ്സലാം, വയലേക്കും മുസ്സലാം, വയലേക്കും മുസ്സലാം. ഇവർ പറഞ്ഞു, നിങ്ങൾക്ക് പിരാന്ത്, ഭൂലോക പിരാന്ത്, മാരി പിരാന്ത്. നേരത്തെ സലാം പറഞ്ഞതിന് 4 മണിക്കൂർ എന്റെ സലാം പറഞ്ഞു. ഇതെന്താ നെറ്റിൽ ഫോൺ വിളിച്ചതാ? നെറ്റിൽ വിളിച്ചാൽ അങ്ങനെയുണ്ടല്ലോ, അസ്സലാം വലൈക്കും, പിന്നെ കുറെ വർത്തമാനം കേട്ടു, വലൈക്കും അസ്സലാം എന്ന് വെക്കുന്നത് രണ്ടാമത്തെ. അങ്ങനെ നെറ്റിൽ വിളിക്കുക, നെറ്റുകാരെ കൊണ്ട് ഇപ്പൊ കുടുങ്ങിയില്ല, നമ്മൾ ഓറെ കൊണ്ട് വിളിച്ച് കുടുങ്ങിയിട്ടാള്, നെറ്റുകാർ ഫോൺ വിളിച്ച് നാട്ടുകാർ കുടുങ്ങി. ഈ ഇന്ത്യ രാജ്യത്തെ മൊത്തം കഥ അച്ചങ്ങായിയോട് പറഞ്ഞാൽ ഓ പിന്നെയും ചോദിക്കും, പിന്നെന്തുണ്ട്, പിന്നെ എല്ലാം അങ്ങനെ തന്നെയുണ്ട്, പിന്നെന്തുണ്ട്, പിന്നെ നാട്ടിലെല്ലാം അങ്ങനെ സുഖം തന്നെ, പിന്നെന്തുണ്ട്, പിന്നെന്താ ഉള്ളത്, നമുക്ക് എന്തെങ്കിലും പറയണ്ടേ? അതുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി ഒരു വഴിയാൻ പറഞ്ഞുതരാം. ഇനിയിപ്പം ഗൾഫാറി നെറ്റിൽ വിളിച്ചിട്ട് പിന്നെന്തുണ്ട് എന്ന് നോക്കുമ്പോൾ പറയാ, ഇവിടെ നല്ല മഴയുണ്ട്, പിന്നെന്തുണ്ട്, പിന്നെയും മഴ തന്നെ, പിന്നെയോ, പിന്നെ ഇടിമുട്ടിയ മഴ, പിന്നെന്താ കാറ്റടിക്കുന്നുണ്ട് മയക്ക്, പിന്നെയോ മിന്നും ഉണ്ട് മയക്ക്, പിന്നെയോ വെള്ളം ഉണ്ട് മയക്ക്. അസ്സലാമു അലൈക്കും റൂം വെക്കും, നമുക്കും വെക്കാം, സമാധാനം. അപ്പോൾ നേരത്തെ പറഞ്ഞത് ഇപ്പൊ സലാം മടക്കാനോ? അപ്പൊ നിങ്ങൾ മുശ്രിക്കായിട്ടില്ലേ? നിങ്ങൾ കപട വിശ്വാസികളായിട്ടില്ലേ? നിങ്ങൾ മുർത്തത്തായിട്ടില്ലേ? അപ്പൊ പറഞ്ഞു, ഞങ്ങൾ മുസ്ലിം തന്നെയാണ്, ഞങ്ങൾ മുർത്തത്തായിട്ടില്ല, ഞങ്ങൾ മുനാഫിക്കായിട്ടില്ല, ഞങ്ങൾ കാഫിറായിട്ടില്ല. എന്തുകൊണ്ടാണ് നിങ്ങളോട് നേരത്തെ സലാം മടക്കാതെ പിടിച്ചു കിട്ടിയെന്നറിയോ? നിങ്ങളിരിക്കുന്ന പുഴയുടെ നേരെ മറുകര, ആ ചെറിയ പുഴയുടെ നേരെ മറുകര സാബിത്തിന്റെ ഒളിപ്പോരാളികൾ താമസിക്കുന്ന സ്ഥലം. അവിടെ നിന്ന് അവർ നോക്കിയിട്ട് ഒരു അമ്പെയ്ത് അങ്ങനെ രണ്ടാൾ മരിച്ചു. ഞങ്ങൾ അവിടെ എത്തിയത് അള്ളാഹു എത്തിച്ച ഭാഗ്യ, കയ്യും പിടിച്ച് രക്ഷപ്പെട്ടത്. സാബിത്തിന്റെ കൊട്ടാരത്തിൽ കൊണ്ടുവന്നു, സാബിത്തിൽ നിന്ന് എന്ത് കിട്ടി? കൃത്യമായി ബഹർഹറമിന്റെ റൂട്ട് മാപ്പും കിട്ടി, അൽഹംദുലില്ലാഹ്. എന്നിട്ട് അവർ ചോദിച്ചു, പിന്നെ ഞങ്ങൾ കെട്ടിയിട്ടിട്ട് സലാം മടക്കേ? അപ്പൊ ഇവർ പറഞ്ഞു, കെട്ടയച്ചിട്ട് സലാം മടക്കാൻ പറഞ്ഞു, സലാം മറക്കാൻ നമ്മൾ ബാക്കിയുണ്ടാവും, കെട്ടയച്ചാൽ കാര്യം പറഞ്ഞില്ല, അവരാക്കിട്ട് കെട്ടയക്കാന്ന് വിചാരിച്ചിട്ടല്ലേ. അങ്ങനെ 4 പേരും കൂടി ബഹർഹറമിലെത്തി. ചുരുക്കി പറയാ, ബഹർഹറമിലെത്തിയപ്പോ അത് ചുറ്റും വലിയ മതിലുള്ള ഒരു സ്ഥല, അതിന്റെ മേലേക്ക് വലിഞ്ഞു കയറി. മതില് എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഇങ്ങനെ കെട്ടുന്നത്, ഇനിയെന്താ ഇവിടെ പറയാ, എന്ത് മതിലെന്നെ, മതിലെന്നെ, സമാധാന മതിലെന്നെ, കുമ്പളയിലല്ലേ മതിൽ കെട്ടിയേ? ഒരു പള്ളിക്ക് ഇങ്ങനെ മതിൽ കെട്ടിയിട്ട് ഗേറ്റ് ആക്കാൻ വേണ്ടി കഥാപ്രസംഗം നടത്തി 3 ദിവസം. സമാപനത്തിന് സൈനലാബിദ് നിങ്ങളുടെ കൂട്ടു പ്രാർത്ഥനയും, ഈ ഗേറ്റും ഇതും ഉണ്ടാക്കണം, അതിനാന്ന് പരിപാടി. അപ്പോ ജനലാബിദ് നിങ്ങളെ കൂട്ടു പ്രാർത്ഥനക്ക് ഇവർ പറഞ്ഞ് ചീരനുണ്ടായിരുന്നു കൊടുക്കാൻ പറഞ്ഞു, തങ്ങൾ പറഞ്ഞു സാഹസം തന്നെ കൊടുത്തേറണം, വേണ്ട സ്ഥലം, നമ്മൾ അവിടെ നിന്ന് കൊടുത്തോളൂ, ഗേറ്റ് ഇറങ്ങി നിർത്തി കൊടുത്തോളൂ. അപ്പൊ തന്നെ തങ്ങൾ എന്നോട് പറഞ്ഞു, വേറെ മാഷ കണ്ടറിയേണ്ടി വരുന്നു, കുറച്ച് നല്ല ജനങ്ങളുണ്ട്, എല്ലാം കൂടി അടിച്ച് കയറിയിട്ട് ചീരണി മാത്രമല്ല വാങ്ങിയത്, മതിൽ ചവിട്ടി പൊളിച്ചിട്ടെല്ലാം പോയി. ഓ പിറ്റേത്തെ കൊല്ലം മതിലും കെട്ടണം, കയറ്റി പിന്നെയും ഉണ്ടാക്കണം. ആ അന്ന് ചീരണി കൊടുക്കാണ്ടിരുന്ന വാങ്ങി. അപ്പോ ഉയർന്ന മതിലിങ്ങനെ കെട്ടിയിരിക്കും, അതിന് മേലെ കയറാൻ പറ്റില്ല. അപ്പൊ അതിന്റെ സൈഡിൽ ഒരു മരം ഉണ്ട്, ആ മരത്തിന് മേലോട്ട് ഇവർ കയറി, ഈ മതിലിന്റെ മേലോട്ട് ഇങ്ങനെ നടന്നു നോക്കി. ബഹർഹറം എന്ന കൊട്ടാരം ചെറിയൊരു കൊട്ടാരമാണ്, അതിന്റെ ചുറ്റും ചെടി നല്ല ചെടുത്തോട്ടാണ്. അപ്പൊ ഇവര് 3 ആളും അനസബിൻ ഇലാലിനോട് പറഞ്ഞു, അനസ ഇവിടെ ഉണ്ടാവില്ല, അവരിവിടെ എത്തിയിട്ടൊന്നും ഉണ്ടാവില്ല, നമ്മൾ വെറുതെ സമയം കൂടലാന്ന്. അല്ലടോ, ഈ തഹമീനാനെ എനിക്കറിയുമ്പോൾ എനിക്കറിയില്ല, കാരണം ഓക്ക് ഇഞ്ചീര് പഠിപ്പിച്ചാണ് ഞാനാണ്, എന്റെ വിദ്യാർത്ഥിയാവുള്ളു. ഒരു ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ വിദ്യാർത്ഥിയുടെ അധ്യാപകര് വിദ്യാർത്ഥി അറിയുമ്പോൾ ചില ഉപ്പാക്കരെ അറിഞ്ഞോളൊന്നില്ല. അപ്പോ എനിക്കുള്ള ശരിക്കറിയാന്ന്. കുറച്ചും കൂടി നടന്ന് ഇവർ നിന്നിട്ടപ്പോ അങ്ങ് അപ്പുറത്തെ ഭാഗത്ത് ചെടി ഇങ്ങനെ കുലുങ്ങുന്നു. അപ്പൊ അനസബിൻ ഇലാൽ ഇവരോട് പറഞ്ഞു, ഇതാ ചെടി കുലുങ്ങുന്ന നോക്കുമ്പോ എന്താ കഥ എന്നറിയോ, രണ്ടാൾ അവിടെ ഉണ്ട്, ആരിലുണ്ട്, ഈ പെണ്ണും ഉണ്ട്, ഈ പെണ്ണും ഉണ്ട്. പക്ഷെ ഓളെ മനസ്സിൽ ഇത് ആണാന്നല്ലോ. തഹമീന പറയാണ്, ആസിമേ ഞാൻ നിന്നെ കൊണ്ടുവന്നത് കൊല്ലാനല്ല, പിന്നെന്തിനാ, നീ എന്നെ മംഗലം കഴിക്കാനാ, നീ എന്നെ മംഗലം കഴിക്കടാ. അനുഗ്രഹമല്ലേ അകം നിറയില്ലേ ആസിമേ, നീ എൻ കരളല്ലേ മധുതരികില്ലേ മണം ചോരിയില്ലേ, മലർമണി മാരാ വരികില്ലേ എൻ മധുമലർമേനിൽ പടരില്ലേ. അരുതരുതേ നീ പറയരുതേ നീ അതു നടക്കില്ലേ.
നിന്നറിയൂനി അത് വെടിയൂനി അനയെ വിടൂനി ആശകളെ ഒഴിവാക്കൂനി ഒരു ആശിക്ക് കണ്ടെത്തേണം നീ ആശിക്ക് നീയാണെൻ മുല്ലെ അതിനാൽ അരികിൽ നീ ചേരൂലേ ആശിച്ചപ്പോൾ ജീവിക്കൂലേ അത് നേടിടുവാൻ നീ അണയൂലേ അത് നേടിടുവാൻ നീ അണയൂലേ അരുതരുതേനി പറയരുതേനി അത് നടക്കില്ലെന്നറിയൂ നീ അത് വെടിയൂനി അനയെ വിടൂനി ആശകളെ ഒഴിവാക്കൂനി ഒരു ആശിക്ക് കണ്ടെത്തേണം നീ അനുഗ്രഹമല്ലേ അകനിറയില്ലേ ആസിമെ നീ എൻ കരളല്ലേ മധു തരികില്ലേ മണം ചൊരിയില്ലേ മലർമണി മാര വരികില്ലേ എൻ മധുമലർമേനി പടരില്ലേ ഇവിടെ പറയാണ് ആസിമേ ഞാൻ നിന്നെ കൊല്ലാൻ കൊണ്ടുവന്നതല്ല നിനക്ക് വേദന പറ്റിയിട്ടുണ്ടെങ്കിൽ എന്റെ കൊണ്ടരത്തിൽ വല്ല വിഷമമുണ്ട് നീ വേദന ഉണ്ടെങ്കിൽ നിന്നോട് ക്ഷമിക്കണം നീ എന്റെ ഭർത്താവാണ് ആ പട്രുമാലിൽ നീ വെട്ടിയത് അവിടെ കൊള്ളുന്നതിനും എന്റെ കൽവിലാമോനെ തട്ടിയത് അതുകൊണ്ട് നിന്നൊഴിച്ച് വേറൊരു ഭർത്താവിനെ എനിക്ക് സ്വീകരിക്കാൻ പറ്റൂല നീ തന്നെയാണ് എന്റെ ഭർത്താവ് ആസിമ പറഞ്ഞു ഞാനെന്ത് ഭർത്താവ് ഞാൻ ഭർത്താവല്ല പണ്ടൊരു പെണ്ണുങ്ങൾ പാട്ട് പാടിയില്ലല്ലോ കർത്താവേ ഞാൻ ഭർത്താവില്ലാതാറ് വെച്ചു കർത്താവിന്റെ കാരുണ്യത്താലാറും ചത്തു ഓടി രക്ഷപ്പെട്ടു ഞാൻ ഭർത്താവല്ല ഞാൻ അങ്ങനെയാണ് നീ എന്ന് പറയണ്ട നീ എന്നെ മകൾ കേൾക്കണം അപ്പൻ പറഞ്ഞു ഞാൻ നിന്നെ എങ്ങനെ മകൾ കളിക്കും ഞാൻ ഒരു മുസ്ലിമാണ് നീ ഒരു മുസ്ലിക്കാണ് മുസ്ലിക്കാർ പെണ്ണെങ്കിലും മുസ്ലിം മംഗളം കഴിക്കാൻ അപ്പം പറഞ്ഞു ഞാൻ വേണമെങ്കിൽ മുസ്ലിമാകാം ഞാൻ നിന്റെ മതത്തിലേക്ക് വരാൻ നീ എന്നെ മംഗളം കഴിച്ചാൽ മതി അപ്പൊ പറഞ്ഞു മംഗളത്തിന് മുസ്ലിമാകാം എന്ന് പറഞ്ഞാൽ ലോക വിഡിത്ത അത് മുനാഫിക്കത്താവും അതുകൊണ്ട് അത് വേണ്ട നടക്കൂല ഞാൻ മംഗളം കേൾക്കൂല ഒരു തരത്തിൽ ഇപ്പോൾ പെടുന്നില്ല അപ്പം പറഞ്ഞു ശരിയല്ല പിന്നെ നീ ഇന്ന ഞാൻ മംഗളം കഴിച്ചാൽ നീ ഭാര്യ നിങ്ങൾ ഭർത്താവ് നീ ഭാര്യ ഞാൻ ഭാര്യ ഞാൻ ഭാര്യ നീ ഭാര്യ നീ ഭാര്യ ഞാൻ ഭാര്യ ഭർത്താവ് രണ്ട് കുച്ചിനെ ഹി ചത്ത് പോയി പോകും സൈകട്ട തഹിമീൻ എന്താക്കിയറിയോ ആസിമാരെ കയറി പിടിക്കാൻ പോയി പിടിക്കാൻ പോകും ആസിമ ബേക്കോട്ട് ബേക്കോട്ട് പോയി ചെടിക്ക് തടഞ്ഞ് വീണുപോയി വീണപ്പോ ഇവളെ പെരടിക്ക് വീണു ഉരുണ്ട് രണ്ടും മറിയാൻ തുടങ്ങി ഉരുണ്ട് മറിഞ്ഞപ്പോ തഹിമീനെ ഒരു കാര്യം മനസ്സിലായി ഇത് പെണ്ണാന്ന് ഇവള് ചാടി എന്നിട്ട് വാളങ്ങ് വലിച്ചൂരിട്ട് പറഞ്ഞു നീ പെണ്ണല്ലേ എന്നിട്ടാ നീ ഭാര്യ ഞാൻ ഭാര്യ ഞാൻ ഭാര്യ നീ ഭാര്യ ഇനി ഒരു ഭാര്യ മതി മറ്റേ ഭാര്യ വേണ്ട നിന്നെ ഞാൻ കൊല്ലുന്നിട്ട് വാളിങ്ങനെ പൊക്കുമ്പോ ബേക്കുന്ന സ്റ്റോപ്പ് നോക്കുമ്പോ ഈ മതിലിന്റെ മേലെ നിന്ന് നാലാള് എട്ട് കണ്ണുകൊണ്ട് നോക്കുന്നു നാലാക്കുന്ന എട്ട് കാണല്ലേ ചിരിക്കാനല്ലേ നാലാള് നാലാക്ക എട്ട് കാണല്ലേ ഉണ്ടാകാ അല്ലേ അതെ ഓട്ടർ ഷാറ്റ് ഒറ്റ കണ്ണുണ്ടാകാം ഇങ്ങനെ നോക്കുന്നു പെട്ടെന്ന് പറ ചാടി താഴേക്കിറങ്ങി ഓടി വന്നു തഹമീനെ നോക്കുമ്പോ മുന്നിൽ ഓടി വരുന്ന അനസുബിൻ ഹിലാലാണ് ഓൾ ഉസ്താദ് ഓടി വന്നിട്ട് പറഞ്ഞു മോളെ കൊല്ലരുത് അപ്പൊ ഇവള് പറഞ്ഞു മാമ നിങ്ങളെന്ത് ഇവിടെ ഞാനോ ഞാൻ സത്യമായും ഒരു ഇഞ്ചീല് നിനക്ക് പഠിപ്പിച്ചിട്ടുണ്ട് ഇല്ലേ ഉണ്ട് ആ ഇഞ്ചീലിൽ ഒരു അഹ്മദ് എന്ന പ്രവാചകനെ ഞാൻ പഠിപ്പിച്ചു ഇല്ലേ ആ അഹ്മദാണ് മോളെ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യമായും ഇഞ്ചീല് നിനക്ക് പഠിപ്പിച്ചിട്ടുണ്ട് ആ മുഹമ്മദ് നബിയുടെ പാർട്ടിയായവർ ഇവരെ കൊണ്ട് ഞാൻ വിശ്വസിച്ചിട്ടുണ്ട് സത്യം ഗ്രഹിക്കപ്പെടുന്നുവെങ്കിൽ ബോധ്യമാകുന്നുവെങ്കിൽ നിനക്കും ആ പദം വിശ്വസിക്കാം എന്നിട്ട് പറഞ്ഞു അവൾ പറഞ്ഞു ഇവളെന്നെ പറ്റിച്ചു ഇവളെന്നെ പറ്റിച്ചു പറഞ്ഞപ്പോ പറഞ്ഞു അത് യുദ്ധത്തിന് വേണ്ടിയല്ലേ മോളെ അതുകൊണ്ട് അത് മാറ്റി നിർത്ത് അപ്പോ ആസിമ തഹമീനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു തഹമീന പിന്നെ എന്റെ ഈ മുഖം കണ്ടിട്ടാ നിനക്ക് എന്നോട് താല്പര്യം തോന്നിയതെങ്കിൽ ഇതേ മുഖമുള്ള ഒരാളെ ഞാൻ നിനക്ക് ഭർത്താവാക്കി തരാം ആസിമിനെ നോക്കിട്ടാ പറഞ്ഞു അങ്ങനെ നോക്കിട്ട് അപ്പൊ ആസിമ ഇങ്ങനെ നമ്മളാ കൂടെ ചോദിക്കും രാജകുമാരിയിൽ എത്ര കിട്ടും നിക്ക് ആശിമ കണ്ണെന്ന് ഇട്ട് തോന്നാൻ സം പറയാൻ പാടാറ് അപ്പൊ ഇവള് കരഞ്ഞോണ്ട് പറഞ്ഞു ഇവളെന്നെ പറ്റിച്ചു അപ്പൊ അനസമൻ ഇല്ലാതെ പറഞ്ഞു മോളെ നിനക്ക് സത്യം ബോധ്യമാകുന്നുവെങ്കിൽ നിനക്ക് വിശ്വസിക്കാം ഈ മതമാണ് പുണ്യമായ മതം നിനക്ക് ഞാൻ ബൈബിളിലൂടെ ഇഞ്ചിയിലൂടെ പഠിപ്പിച്ചു തന്ന യേശു വന്ന ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഭൂമിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ മതത്തിന്റെ അനുയായി ആകുമായിരുന്നു മോളെ അവള് ബുദ്ധിയുള്ള പെണ്ണാ പഠിപ്പിച്ചത് ബുദ്ധിയുള്ള ഒരു മനുഷ്യനാ അതുകൊണ്ട് അവള് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സത്യമാണ് എനിക്ക് പഠിപ്പിച്ചത് അതുകൊണ്ട് ഇത് സത്യമാണ് ഉപ്പാ പറഞ്ഞത് യുദ്ധം ചെയ്യാ ബോളിപ്പുറത്ത് മുസ്ലിമാകുക ഇതാണ് കാദിസിയ
എന്നിട്ട് അവള് പറഞ്ഞു പെട്ടെന്ന് നമുക്ക് തിരിച്ചു പോണം. എന്താ കാരണം അറിയോ? മർദ്ദാൻഷയുടെ നേതൃത്വത്തിൽ ആനകളെ ഇറക്കും യുദ്ധക്കളത്തിൽ. അത് ഇന്നലെ ഉപ്പയാടക്ക് ചർച്ച നടത്തിയിട്ടുണ്ട്. ആനകൾ ഇറക്കിയാൽ മുസ്ലിം സൈന്യത്തിന്റെ കുതിരകൾക്ക് വിരൽ പിടിക്കും, അവർ തോറ്റുപോകും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് യുദ്ധക്കളത്തിലെത്തണം. ഇനി ഒരു തന്ത്രം, മറുതന്ത്രം കണ്ടുപിടിക്കാൻ. ഉപ്പാന്റെ പാർട്ടിയെ തോപ്പിക്കാൻ മകള് രംഗത്ത് വരുന്ന രസകരമായ കാഴ്ച. അങ്ങനെ എല്ലാം കൂടി തിരിച്ചോടി സാദിശ യുദ്ധക്കളത്തിലെത്തിയിട്ട് തഹ്മീന നേരെ പോണ അപ്പുറത്തേക്ക്. അപ്പൊ ഫറക്ക് സാദ് ഇപ്പുറത്തെ നോക്കി തഹ്മീനോ എവിടെയൊക്കെ പോണ്, നീ എങ്ങോട്ട് പോണ്, ഇതാ നമ്മളെ പാർട്ടി. തഹ്മീന പറഞ്ഞു ഞാൻ ഇന്ന് മുതൽ ആ പാർട്ടിയിലാണ്. ഫറക്ക് സാദ് പറഞ്ഞു നീ ഉണ്ടി വെച്ചിട്ട് ഞാൻ എടുത്തന്നെ യുദ്ധത്തിന്. അപ്പൊ നീ അപ്പുറത്താണോ? ഞാൻ അപ്പുറത്താണോ? നേരെ പോയിട്ട് സാദ് റളിയല്ലാഹുവിന്റെ മുന്നിൽ പോയി പറഞ്ഞു അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. രാജകുമാരി ഇപ്പുറത്ത് വന്നത്. എന്നിട്ട് സയ്യിദ് റളിയല്ലാഹു അൻഹുവിനോട് തഹ്മീന ഒരു ചോദ്യം, മണിക്കൂറുകൾ കൊണ്ട് മർദ്ദാൻഷയുടെ നേതൃത്വത്തിൽ ആനകൾ വരും യുദ്ധക്കളത്തിൽ, ആനയെ പ്രതികരിക്കാൻ നിങ്ങൾക്ക് എന്തുണ്ട് മാർഗം? സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു വാളുകൊണ്ട് പ്രതികരിക്കുന്നു. അപ്പൊ പറഞ്ഞു വാളുകൊണ്ട് ആനയെ വെട്ടാൻ പോയ ആന പിടിച്ചിട്ട് പാസ്പോർട്ടും ടിക്കറ്റും ഇല്ലാണ്ട് ഗൾഫിലേക്ക് പോകും. ആന കൊല്ലും വാളും നടക്കൂല. എന്നിട്ട് തഹ്മീന പറഞ്ഞു ആനയെ എതിർക്കണമെങ്കിൽ അമ്പ് വേണം. അമ്പ്, ആനയുടെ മസ്തകത്തിലേക്ക് അമ്പ് തറപ്പിച്ചു വിടാൻ കഴിവുള്ള അമ്പെയ്ത്തിൽ നിപുണരായ ആൾക്കാരെ എന്റെ കൂടെ വിട്, ഞാൻ നോക്കിക്കൊള്ളാൻ കാര്യം. ഉപ്പാന്റെ പാർട്ടിയെ പരാജയപ്പെടുത്താൻ ഖാദിസിയൻ പൊർക്കളത്തിൽ മകൾ രംഗത്തിറങ്ങുന്നു. ചരിത്രം അനുഗ്രഹീതമാണ്. അവളുടെ നേതൃത്വത്തിൽ ഒരു സംഘം, ആ സംഘത്തിൽ ആരുണ്ട്? നമ്മൾ ആസിമുണ്ട്, ആസിമ എന്ന ആസിമ. അമ്പ് ചെയ്യാൻ കഴിവുള്ള കുറച്ചാൾ മാറിയിരുന്നു. അപ്പോഴതാ വരുന്ന മർദ്ദാൻഷയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് ആനകൾ കറുകറുത്ത ഈ ഭീകര ജന്തുവിനെ കണ്ടാൽ ആയിരിക്കാം പോലിയാ കണ്ടിക്ക. ഇതിങ്ങനെ യുദ്ധക്കളത്തിലേക്ക് വരുമ്പോ ഇസ്ലാമിക സൈന്യത്തിന്റെ കുതിരകൾക്ക് വിരൽ പിടിക്കാൻ തുടങ്ങി. കുതിര മുന്നോട്ട് പോകുന്നില്ല, എങ്ങനെ നയിച്ചാൽ മുന്നോട്ട് പോയില്ല, ബാക്കോട്ട് പോകും. ഇതിനിങ്ങനെ കാണില്ലേ കറുത്ത സാധനത്തിനാ? അപ്പൊ യസ്ദുചുരുത്തിന് ചിരി വന്നു. ആ യസ്ദുചുരുത്തല്ല, റുസ്തും രണ്ടാമന്, യസ്ദുചുരുത്ത് യുദ്ധക്കളത്തിൽ വന്നിട്ടില്ല, റുസ്തും രണ്ടാമന് ചിരി വന്നു. റുസ്തും പിന്നെ ഓരോരുത്തരോട് പറഞ്ഞു ആനപ്പുറത്തേക്ക് ഒരുക്കടാ, ആനപ്പുറത്തേക്ക് ഒരുക്കോ, ആനപ്പുറത്തേക്ക് ഒരു ബെല്ല് വിളിക്കടാ, നിങ്ങൾക്ക് ധൈര്യമല്ലേ, അവർക്കൊന്നും നിങ്ങൾ ചെയ്യാൻ കഴിയില്ല. ഓരോരുത്തർ ആനന്റെ പുറത്ത് കയറിയിരുന്നു, ആനപ്പുറത്ത് ഇരുന്ന് നോക്കുമ്പോ ഓരോരുത്തർ നോക്കുമ്പോ ആനന്റെ പുറത്തല്ലേ ഇരിക്കുന്നു. പണ്ട് ആനപ്പുറത്ത് ഉറുമ്പ് കയറി, ഒരു പാലത്തുമ്മ കയറാൻ പോകുമ്പോ പാലം പൊട്ടാനായതാ. ആന അങ്ങനെ നിന്നേരം ഉറുമ്പ് ചോദിച്ച് വെയിറ്റ് ഉണ്ടാ, ഞാൻ ഇറങ്ങണ. അതേപോലെ ആനപ്പുറത്ത് ഒരുത്ത കയറി ഇരുന്നിട്ട് മുസ്ലിം സൈന്യത്തിലെ വെല്ലുവിളിക്കാൾ, ഏയ് വാടാ വാ, വമോനെ വാ, വാ വാ നിങ്ങൾ ഒരുങ്ങ്, ഏയ് യുദ്ധം ചെയ്യാൻ വാ, വാ വാ നിങ്ങൾ ഒരുങ്ങ്, കൂടാ ഞങ്ങൾ ഇറങ്ങി പോരടിക്കാൻ വാ, പൊരുതിടാനായി വാ, ആനപ്പുറത്തായ ഞങ്ങൾക്കെതിരിലയാഞ്ഞടിക്കാൻ വാ, ആനപ്പുറത്തായ ഞങ്ങൾക്കെതിരിലയാഞ്ഞടിക്കാൻ വാ, വാ വാ നിങ്ങൾ ഒരുങ്ങ്, കൂടാ ഞങ്ങൾ ഇറങ്ങി പോരടിക്കാൻ വാ, ഓ പൊരുതിടാനായി വാ, ആനപ്പുറത്തായ ഞങ്ങൾക്കെതിരിലയാഞ്ഞടിക്കാൻ വാ, ആനപ്പുറത്തായ ഞങ്ങൾക്കെതിരിലയാഞ്ഞടിക്കാൻ വാ. കൊമ്പ് കുലുക്കുന്ന കൊമ്പൻ മുകളിലായി തക്കിട തരികിട യോധാവ്, കൊമ്പ് കുലുക്കുന്ന കൊമ്പൻ മുകളിലായി തക്കിട തരികിട യോധാവ്, കൊമ്പ് കുലുക്കുന്ന കൊമ്പൻ മുകളിലായി തക്കിട തരികിട യോധാവ്, മുമ്പോട്ടിറങ്ങി ഇങ്ങോട്ട് വന്നാൽ പൊടി പൊടിച്ചു തരാ, മുമ്പോട്ടിറങ്ങി ഇങ്ങോട്ട് വന്നാൽ പൊടി പൊടിച്ചു തരാ, ഞങ്ങൾ പൊടി പൊടിച്ചു തരാ, നിങ്ങൾ ഒരുങ്ങ്, കൂടാ ഞങ്ങൾ ഇറങ്ങി പോരടിക്കാൻ വാ, പൊരുതിടാൻ വാ, ആനപ്പുറത്തായ ഞങ്ങൾക്കെതിരിലയാഞ്ഞടിക്കാൻ വാ, ഈ ആനപ്പുറത്തായ ഞങ്ങൾക്കെതിരിലയാഞ്ഞടിക്കാൻ വാ. പുറത്തിരുന്നിട്ട് ഇപ്പം ബെല്ല് വിളിക്കാം, ധൈര്യം ഉണ്ടെങ്കിൽ വേണം കാണിച്ചരാടാം. ഇസ്ലാമിക സൈന്യത്തിന്റെ കുതിര മുന്നോട്ട് പോകുന്നില്ല, അലാഖിന്റെ സാധനത്തിനെ കണ്ടിട്ട്. അപ്പോഴാണ് തഹ്മീൻ ആസിമാനോട് പറഞ്ഞത്, ആസിമ നീ ഒരു കാര്യം ചെയ്യും, ഞാൻ മുന്നിന്ന് ബെല്ല് വിളിക്കുന്ന ഒരു ആനനെ കണ്ടില്ലേ, അതിന്റെ കണ്ടു നോക്കിട്ട് ഒന്ന് വിട്ടു കൊടുക്കുന്നു, ബാക്കി ആന നോക്കൂന്ന് പറഞ്ഞു. ആസിമ ഒരു അമ്പ ചെയ്ത് വിട്ടു, അതങ്ങനെ കറങ്ങി കറങ്ങി ആനന്റെ കണ്ണിൽ അങ്ങോട്ട് കയറിയപ്പോ ആനക്ക് അങ്ങ് വേദന അല്ലെങ്കിൽ ആന ചിഹ്നം വിളിച്ചു. ആന അങ്ങ് വിരളി പിടിച്ചിട്ട്
ആ ചിഹ്നം വിളിച്ചപ്പോ ആനപ്പുറത്തിരിക്കുന്നവന് പേടിച്ചിട്ട് അവന്റെ ബേക്കിന്ന് ചിന്ന ചിഹ്നം വിളി തുടങ്ങി. അപ്പോഴേക്ക് അടുത്തമ്പ് വായ തുറന്ന ആനയുടെ അണ്ണാക്കിലേക്ക് അടുത്തമ്പ്. ആന വായു ഇട്ട് നോക്കുമ്പോ സിസർ വിരിക്കുന്നവർക്ക് പണ്ട് റോട്ടം പറ്റി വെച്ചാക്ക സിസർ വിളിച്ചു. സിസർ വിളിച്ചപ്പോ ഇവന് ഉപ്പ ഇങ്ങനെ വരുന്നുണ്ട്. ഉപ്പാനെ കണ്ടി ഇവനെ വേജാറി. എന്റെ ഉമ്മ ഉപ്പ ഇവനെന്താക്കി സിസർ നിലത്തിട്ട് പുക വായിൽ വെച്ച് ഇങ്ങനെ ഉപ്പ ഉപ്പ പോകാണ്. ഉപ്പ ഇങ്ങനെ വന്നു എന്താ നീ എന്താ ഇങ്ങനെ നിക്കുന്ന കാര്യം പറയടാ. മൂളിപ്പാട്ടിൽ പാടി ഉപ്പറിന് എന്താണ് നീ മൂളിപ്പാട്ടിൽ പെട്ടെന്ന് ഇവര് കൊര വന്ന് പുക കൂടുതൽ വായിലൊക്കെ വരും കുറച്ച് എന്നാണ് പുക പോയി. ഉപ്പൂച്ച എന്താണ് വായിന്ന് പുക വന്ന് ഉപ്പാനെ കണ്ട് പൊടിച്ചിട്ട് കൽവ് കത്തിപ്പോയി അതിന്റെ പുക ഈ പുറത്തേക്ക്. അപ്പോ ആനയുടെ വായില് അമ്പ് തറച്ചപ്പോ ആനക്കെ പിരാൻ തളിയാല് ആദ്യം ആരെയ കൊല്ലാറിയോ? പാപ്പാനെ കൊല്ല. ആനപ്പുറത്തിരിക്കുന്നതാണ് ഏതാണ് ഞാൻ കത്തി ആദ്യം ഇവരെ പിടിച്ചു. ആന പിടിച്ചിങ്ങനെ ഇങ്ങനെ പിടിച്ച ഇവൻ ആന ഞാൻ നിന്റെ ടീമാണ്. ആനക്കെന്ത് ടീം? ആന എന്താ വേൾഡ് കപ്പ് കളിക്കുന്ന? രണ്ട് ടീം ബോളി കളിച്ചു. ബോളി കളിച്ചപ്പോ ഒരു ടീം തോറ്റു. തോറ്റപ്പോ കോച്ചിനോട് വന്നിട്ട് പറഞ്ഞു സാറേ എന്നാ നല്ല മഴയായിരുന്നു അതുകൊണ്ട് അമ്മ തോറ്റു. എന്താ കോച്ച് മറ്റോ പന്തലിട്ടിട്ടാണ് കളിച്ചത്, ജയിച്ചോ പന്തലിട്ടിട്ടാ കളിച്ചു. അതുപോലെ ആനക്കത്തെ ടീം ഇത് പിടിച്ചിട്ട് നിലത്തിട്ട് ഒരൊറ്റ ചവിട്ട്. അപ്പൊ അടുത്ത ആന അത് കണ്ട് അത് നല്ല രസമുള്ള പരിപാടിയല്ല. അടുത്താരവരെ പിടിച്ച് നേരത്തിട്ട് ചവിട്ടി. ഇപ്പൊ യുദ്ധകാലത്തിൽ എന്താ സംഭവം എന്നറിയോ? ഡിസ്മിസ് കോറം പ്രൈവറ്റ് ആടം ടിം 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 ടിക്കറ്റ് ടൈസ ഇതൊക്കെ പ്രേടം ബംബിയ ടംബർ ടി ബഹദൂർ. ഡിസ്മിസ് കോറം പ്രൈവറ്റ് ആടം ടിം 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 ടിക്കറ്റ് ടൈസ ഇതൊക്കെ പ്രേടം ബംബിയ ടംബർ ടി ബഹദൂർ. ഓ അല്ലാ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുല്ലാഹി. ചവിട്ട് തുടങ്ങി. ആന പിടിച്ച് ചവിട്ടി കൊല്ലിയനെ സത്യത്തിൽ ഇവര് കൊണ്ടുവന്നാണ് ഇവർക്ക് എന്നെ ഭാര്യയായി. അപ്പൊ ഓരോരുത്തർ ഈ മുതുകത്തിരിക്കുന്ന ബേക്കോട്ടിരുന്ന് ആനൊക്കെ പിടിച്ചാൽ കിട്ടാണ്ടിരിക്കാൻ വേണ്ടി ബേക്ക് പോയിരുന്നു. പത്തായം പോലത്തെ സ്ഥലം ഉണ്ടല്ലോ അണ്ടർപീസ് ലൂസാകുന്ന ഒന്നും ഓർമ്മയില്ല. ആടെ പോയി കുത്തിയിരുന്നു ആ താലിറങ്ങാനും പൊടി മറ്റേ ചവിട്ടു. ഇവരെല്ലാം കുടുങ്ങിയിട്ടാണ് ഇതിന്റെ വേല. ഇത് അമ്പിങ്ങനെ ഇടക്കിടക്ക് വരൂ ആനൊക്കെ കൊള്ളു ആന അലാക്കിന് ഒച്ചുണ്ടാക്കൂ ഇവർ ബേക്ക് ഇങ്ങനെ വീഴാ വേണ്ടത് കേറുക വേണ്ടത് തിരിയാണ്ട് കളിക്കൂ. അവസാനം ആനങ്ങനെ പിടിക്കുമ്പോ കിട്ടുന്നില്ല ഇത് ബേക്ക് പോയിരുന്നു. അപ്പൊ ഒരുത്തൻ ആനയോട് പറഞ്ഞു എനിക്ക് കയ്യൊക്കെ പിടിച്ചു പറഞ്ഞു ബുദ്ധി ഉണ്ടൊക്കെ പിടിച്ചോന്ന്. ഇവന്റെ പത്തരട്ടി ബുദ്ധിന്റെ ആ സാധനത്തിന് കൊറേ പിടിക്കാതെ നോക്കിട്ട് കിട്ടാതെ ഈ ആന മറ്റാനയോട് പറഞ്ഞു നീ ഇവരെ പിടിക്കണം ഞാൻ പോലെ പിടിക്കാറ്. ആന കോപ്പറേറ്റീവ് സൊസൈറ്റി തുടങ്ങി കുടുംബശ്രീ പദ്ധതി. വൈകുന്നേരം ആയതുകൊണ്ട് സായാഹ്ന ശാഖയായിരിക്കും. അടിച്ച് ലെവലാക്കി കൊടുത്ത് ശത്രുവിന്റെ സൈന്യം ആന ശത്രുക്കളുടെ അടിയിലൊക്കെ അങ്ങോട്ട് പഞ്ഞു കയറി. ഇങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല അമ്പ് വരുന്നു അങ്ങോട്ടല്ലേ പോയി. ഇങ്ങോട്ട് പോകണമെങ്കിൽ ഇവർ ബേക്കം നമ്പയ്യേണ്ടി വരും ആനന്റെ. ചുരുക്കി പറഞ്ഞാൽ മറദാംശ കൊണ്ടുവന്ന ആനപ്പട അവർക്ക് തന്നെ പാരയായി. ശത്രുക്കൾ ഛിന്ന ഭിന്നമായി. ഫറക്ക് സാദ് എന്ന വൃത്തി കെട്ടവനെ ആസിമ തന്നെയാണ് വെട്ടിക്കൊന്നത്. കൊല്ലാനായി ധീരന്മാർ പിന്നിലോടി യുദ്ധ കളം വിട്ടോടി വമ്പത്തര കാർന്നോട്ടമോടി കൊമ്പന്മാർ പത്തി മടക്കിയോടി കൊല്ലാനായി ധീരന്മാർ പിന്നിലോടി. ക്രിസ്തുവിന്റെ തല പൊങ്ങി നഷ്ടമാലയ അവർ നീങ്ങി നഷ്ടമാണവർ തേങ്ങി ദൃഷ്ടി കാട്ടി അവർ നീങ്ങി. ക്രിസ്തുവിന്റെ തല പൊങ്ങി നഷ്ടമാലയ അവർ നീങ്ങി കഷ്ടമാണ ദൃഷ്ടി കാട്ടി അവർ നീങ്ങി. എന്തോന്ന് ചെയ്യാന കല കാണാ ഇല്ല ഞാൻ എല്ലാരും നാലു ഭാഗം ഓടി തുടങ്ങി കുപിർ പത്തി മടങ്ങി വൻപട യുദ്ധ കളം വിട്ടോടി വമ്പത്തര കാർന്നോട്ടമോടി കൊമ്പന്മാർ പത്തി മടക്കിയോടി കൊല്ലാനായി ധീരന്മാർ പിന്നിലോടി. ആനപ്പട ഒരു ഭാഗത്ത് നടക്കുന്നു, ധീരമായ സംഘടന മറുഭാഗത്ത് നടക്കുന്നു. അതിനിടയിൽ റുസ്തം രണ്ടാമൻ എന്ന പന്റെ തലപെട്ടി, അതുപോലെ തന്നെ മർദാൻശയുടെ തലയും പെട്ടി, സൈനാധിപന്റെയും ഉപസൈനാധിപന്മാരുടെയും തലകൾ പുന്തത്തിന്റെ മേലെ തൂക്കി ശത്രുക്കൾ നോക്കി. നേതാക്കന്മാർക്ക് നീളം വന്നിനി
ഇവർ ഓർലിക്സ് ബോൺ വെറ്റി എന്താ കുടിച്ചെന്നറിയാങ്കിലും നിങ്ങളും കൂടിയിട്ടുണ്ട്. നേതാക്കന്മാരെ തലകണ്ടപ്പെല്ലാം കൂടി ഓടി ഒരുത്തനാദ്യം ഓടി കൊട്ടാരത്തിലേക്ക് യസ് ചോദിച്ച് വിവരം അറിയാ കാത്തി കണ്ടു. ചങ്ങായി ഓടി വരുന്നു. യസ് ചോദിച്ചു എന്താടാ എന്തായി ജയിച്ചു? ഓ ജയിച്ചാ നമ്മള് നേതാക്കന്മാരെ അടുത്ത് നേതാക്കന്മാരെ നീളം വെച്ച് ജയിച്ചപ്പോ എങ്ങനെ നീളം വെച്ച് ചവിട്ടി വെച്ചതാന്നു വെച്ചു. എന്നിട്ട് പറഞ്ഞു രാജാവിനോട് ഇയാള് പറഞ്ഞു പൊണ്ണ പോക്കറെ വേടക്ക് താടി വിട്ടു പറഞ്ഞു. അവരാ ജയിച്ച നമ്മളെല്ലാം അവരിങ്ങോട്ട് പറഞ്ഞ മുമ്പ് ലക്ഷപ്പണക്ക് നാടുവിട്ടോ. സ്വന്തം ഭാര്യനെ കൂട്ടിയില്ല, മക്കളെ കൂട്ടിയില്ല, ഉടുത്ത തുണി മാത്രം ഉടുത്തിട്ട് ഒരു കുതിരപ്പുറത്ത് ഹൽവാൻ എന്ന കാട്ടിന്റെ കത്തുള്ള ഗ്രാമത്തിലേക്ക് സ്ഥലം വിട്ട് കളഞ്ഞു ജസ്തു ചേർത്ത് രാജാവ്. അവനെ പിടിക്കാൻ കിട്ടിയില്ല. ഹൽവാനിലേക്ക് പോയി. ഹൽവാൻ ഹലുവയല്ല, ഹൽവാൻ ഇട്ടില്ലേ? പണ്ട് പെണ്ണുങ്ങളെ ഹൽവ ഉണ്ടാക്കിയ കഥയുണ്ട്. മലയാള മനോരമ ബീക്കിൽ നോക്കിയിട്ട് ഹലുവ ഉണ്ടാക്കിയ ഒരു പെണ്ണ്. അങ്ങനെ ഉണ്ടാക്കി അറിയാമോ? പാത്രം അടുപ്പിൽ ഇതിൽ പറഞ്ഞ പോലെ കിതാവ് പറഞ്ഞ പോലെ വെക്കും. പാത്രം കഴുകുക, പാത്രം കഴുകി അടുപ്പിൽ വെക്കുക. കഴുകിയിട്ട് അടുപ്പിൽ വെച്ചാൽ പോരെ, ഇത് നോക്കണം. അടുപ്പിൽ വെച്ചു, വെള്ളം പറ്റുന്നവരെ തീ കത്തിക്കുക. കത്തിച്ചു, വെള്ളം ഒഴിക്കുക, വിന്യോഗിച്ച് ആദ്യം പറ്റുന്നവരെ. ഇതിൽ പറഞ്ഞ പോലെയാ ചെയ്യുന്നത്. പഞ്ചസാര ഇടുക, ഇട്ട് ഓരോ സാധനം ഇതിൽ പറയുമ്പോൾ പോലെ ഇട്ട്. അണ്ടിപ്പരിപ്പിടുക, അണ്ടിപ്പരിപ്പ് ഇടാൻ നോക്കിയാൽ ഉള്ളൂ. മൂന്നെണ്ണം ഇങ്ങേ കിട്ട്, രണ്ടെണ്ണം അങ്ങേ കിട്ട്, നല്ലതിൽ ഇങ്ങേ കിട്ട്. ലാസ്റ്റ് ഇളക്കുക, ഇളക്കാൻ തുടങ്ങി. ഇളക്കിയിട്ട് ഇത് ഉറച്ച് കിട്ടുന്നില്ല, അലുവ ഇങ്ങനെ ഉറക്കണ്ടേ. കുറേ ഇളക്കി, ലാസ്റ്റ് ഗ്യാസ് തീർന്നു. എടുത്ത് പുറത്ത് വെച്ചിട്ട് മക്കളെ കൂട്ടി വിളിച്ച് സ്കൂളെടുത്ത് കൈവ് കൊടുത്ത് കോരി കുടിച്ചോടാറുണ്ട്. ഇതാണ് ഹാലുവ, ഹൽവയല്ല ഹാലുവ. കിത്താവ് നോക്കി ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാകുക, മലയാള മനോരമയിൽ നോക്കിയിട്ട് ഉണ്ടാക്കിയത്. ഇവൻ ഹൽവാനിലേക്ക് നാടുവിട്ട് ഹൽവാൻ സാദ് റളിയല്ലാഹു അൻഹു. ഒരു മുഹറം പത്ത് വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് ഹൽവാനിലേക്ക് അവൻ നാടുവിട്ടത്. അപ്പോഴേക്കും ഇസ്ലാമിക സേന അവിടെ തീരുന്നു. രാജാവിനെ പിടുത്തം കിട്ടിയില്ല. കൊട്ടാരം അടച്ച പൊട്ടി സീല് വെച്ചു. ചരിത്രത്തിൽ ആദ്യമായി ഇറാനിലെ അയാസ് ദുഗർത്തിന്റെ കൊട്ടാരത്തിലെ അവൻ ഇരിക്കുന്ന അവന്റെ സിംഹാസനം മാറ്റി അവിടെ ഒരു മെമ്പർ സ്ഥാപിച്ചു. അന്ന് ജുമാ നിസ്കരിച്ചു മഹാനായ സാദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഇറാനിൽ. എന്നിട്ട് ആ കൊട്ടാരം അടച്ചു പൂട്ടി ഇസ്ലാമിന്റെ മക്കളുടെ കൈകളിലേക്ക് സകല സമ്പത്തും കണ്ടുകെട്ടി. ഈ സമയത്ത് മദീനയിൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ട സഖാക്കൾക്ക് എന്തു പറ്റിയെന്ന് അറിയാനുള്ള വ്യഗ്രതയിലായിരുന്നു. ഓരോ നിസ്കാരവും കഴിഞ്ഞാൽ എല്ലാവരും സമാധാനത്തോടെ വീട്ടിലേക്ക് പോകുമ്പോൾ രാജ്യത്തിന്റെ നായകനൊരു സമാധാനമില്ല. ഇറങ്ങി നടക്കുമായിരുന്നു മരുഭൂമിയിലൂടെ ഏറെ അകലേക്ക്, പിന്നെ അടുത്ത വക്കത്താകുമ്പോഴേക്ക് തിരിച്ചു പള്ളിയിലേക്ക് വരും. പിന്നെയും നിസ്കരിക്കും, പ്രാർത്ഥിക്കും ഈ സമൂഹത്തിന് ഈ സംഘത്തിന് ജയം കിട്ടാൻ വേണ്ടി. അങ്ങനെ ദിവസങ്ങൾ ഒരുപാട് കഴിഞ്ഞു, മാസങ്ങളായി, ഒരു വിവരവും കിട്ടാതെ വല്ലാണ്ട് വിഷമിച്ചിരിക്കുന്നു മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഒരു ളുഹ്ർ നിസ്കാരം, ഉച്ച നിസ്കാരം കഴിഞ്ഞു. എന്നിട്ട് ചുട്ടപൊള്ളുന്ന മണ്ണിലൂടെ നടക്കാൻ തുടങ്ങി. ആര് നടക്കുന്നു? രാജ്യം ഭരിക്കുന്ന ഭരണാധിപൻ എങ്ങനെ നടക്കുന്നു? കാലിൽ ചെരുപ്പിടാണ്ട്, ചെരുപ്പിടാണ്ട് നടക്കുന്നു. ഉണ്ടായിട്ടിടാതല്ല, ഇല്ലായിട്ടിടാണ്ട്. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന രാജ്യം ഭരിക്കുന്ന ഭരണാധിപന് കാലിൽ ധരിക്കാൻ ചെരുപ്പില്ല കൂട്ടരെ. ഉണ്ടായ ഒരു തോലിന്റെ ചെരുപ്പ് പൊട്ടിപ്പോയി. അത് ഒരുപാട് കാലം അത് റിപ്പയർ ചെയ്തിട്ടു. പിന്നെ അത് ഇടാൻ കഴിയാത്തൊരവസ്ഥ വന്നപ്പോ അത് ഇടാതെ നെറ്റപാതനായി മടൽപ്പരപ്പിലൂടെ നടന്നു പോകുന്ന ആ പുണ്യനായ മനുഷ്യന്റെ നിഴൽ രൂപം നിങ്ങളൊന്ന് കാണുന്നില്ലേ? സ്വർഗത്തിൽ കാണാൻ അല്ലാഹു ഭാഗ്യം നൽകട്ടെ. നടന്നു പോയി മരുഭൂമിയിലൂടെ. അപ്പോഴാണ് മഹാനായ സാദ് റളിയല്ലാഹു അൻഹു രണ്ട് ചെറുപ്പക്കാരെ അയച്ചത് മദീനയിലേക്ക് വിജയിച്ചു എന്ന വാർത്ത ഒന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. അവർ അതിവേഗം കുതിരപ്പുറത്ത് സഞ്ചരിച്ചു. ദിവസങ്ങൾക്കുള്ളിൽ അവരെത്തുന്നത് മദീനയുടെ പട്ടണത്തിലേക്കാണ് ഉച്ച സമയത്ത്. അപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് നടന്നു പോണത്. അവരിങ്ങോട്ട് വരുന്നു, അവരെന്തോ വിളിച്ചു പറയുന്നുണ്ട്. ഇറാനിലെ വിപ്ലവകാരികളാണ് തിരിച്ചറിഞ്ഞ മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു. പിന്നെ ഓടുകയായിരുന്നു അങ്ങോട്ട്. ഓടിപ്പോയി കുതിരന്റെ മുന്നിൽ പോയി നിന്നു. ആ രണ്ട് ചെറുപ്പക്കാരും കുതിരയെ പിടിച്ചു നിർത്തി. എന്നിട്ട് ചോദിച്ചു, അയ്യോ ലഹവാൻ സഹോദരങ്ങളെ, നിങ്ങൾ എവിടെന്നാ വരുന്നത്? ആ ചെറുപ്പക്കാർ പറഞ്ഞു, അല്ലാഹുവിന്റെ സ്തുതി അമീർ മുഅ്മിനീൻ, നമ്മൾ ജയിച്ചിരിക്കുന്നു. അധിപതിയോരേ പരിശുദ്ധീരിൽ പടയും നടന്നു, ആദിസിയായി വിജയം തുടർന്നു, ശിർക്കും തകർന്നു ഹക്കും വളർന്നു, സുഹദകളെല്ലാം സ്വർഗം നുകർന്നു. പറയാമുമരേ അറിയോമരേ അറബിയ വാഴ്ത്തു അധിപതിയോരേ. പറയാമുമരേ അറിയോമരേ അറബിയ വാഴ്ത്തു അധിപതിയോരേ. പറഞ്ഞു, അള്ളാഹുവിനെ സ്തുതി.
ഖാദിസിയൻ പൊർക്കളത്തിൽ നമ്മൾ ജയിച്ചിരിക്കുന്നു. മഹാനായ ഉമർ ബിൻ റളിയല്ലാഹു അൻഹു ഓടി മദീന പടിയിലേക്ക് സുജൂദിൽ കിടന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു പടച്ച തമ്പുരാന് സ്തുതികൾ സമർപ്പിച്ചു. പിന്നെ ദിവസങ്ങളുടെ കാത്തിരിപ്പാണ് ഖാദിസിയൻ സംഘം തിരിച്ചു വരുന്ന കാഴ്ചക്ക് വേണ്ടിയിട്ട്. മദീനയിലാകെ വാർത്ത പരന്നു. ഓരോ നിമിഷവും മദീനത്തുകാർ ആഗ്രഹിക്കുന്നു, ഇപ്പൊ വരും ഇപ്പൊ വരുമെന്ന്. ദിവസങ്ങൾ കഴിഞ്ഞു, ഒരു വാർത്ത പരന്നു, ഖാദിസിയയിലേക്ക് പോയ വിപ്ലവത്തിന്റെ പോരാളികൾ തിരിച്ചു വരുന്നുണ്ടെന്ന്. മദീന മുഴുവൻ ജനനിപടമാണ്, അപാലവൃദ്ധ ജനങ്ങളും അവരെ സ്വീകരിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ സാദ് റളിയല്ലാഹു അൻഹുവിന്റെ സംഘം മദീനയിലേക്ക് വരുമ്പോൾ രണ്ട് കുതിരപ്പുറത്ത്, രണ്ടൊട്ടകപ്പുറത്ത് എന്ന അഭിപ്രായമുണ്ട്, ആ രണ്ട് മൃഗങ്ങളുടെ പുറത്താണ് യസ്ദുജുർദിന്റെ വലിയ ഖജനാവ് കെട്ടിവെച്ചത്. അതുകൊണ്ട് മദീന പള്ളിയുടെ മുന്നിൽ താഴ്ത്തി വെച്ചു. നൂറ് ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ തെങ്ങി നിറഞ്ഞ സദസ്സാണ്. എന്നിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേക്ക് പേർഷ്യൻ ചക്രവർത്തിയുടെ ഖജനാവിന്റെ താക്കോല് കൊടുത്ത് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. മസ്ജിദ് നബവിയുടെ മിഹ്റാബിൽ പട്ടിണി കിടന്ന മഹാനായ ഉമർ ഫാറൂഖിന്റെ കൈകളിലേക്കാണ് ലോകത്തിന് വിലക്ക് വാങ്ങാൻ കഴിയുന്ന യസ്ദുജുർദിന്റെ ഖജനാവിന്റെ താക്കോല് കൊടുക്കുന്നത്. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു അതങ്ങോട്ട് തുറന്നു. തുറന്നിട്ട് ആ ഡോറങ്ങ് തുറന്നപ്പോൾ അതിനകത്തൊരു മഞ്ഞ പ്രകാശം കണ്ട് പുറത്തേക്ക് വരാൻ തുടങ്ങി. സഹാബത്ത് അതിനകത്തേക്ക് സൂക്ഷിച്ച് നോക്കായിരുന്നു, പക്ഷെ അവരുടെ കണ്ണ് മഞ്ഞളി കൊണ്ടുവന്ന് കൂട്ടിയിടുന്നു. അവർ തലതാഴ്ത്തി കണ്ടവർ നടുങ്ങിടുന്നു. എന്ത് നാഥ കണ്ടിടുന്നു, കണ്ണു ചിമ്മുന്നു. എന്തു നാഥ കണ്ടിടുന്നു, കണ്ണു ചിമ്മുന്നു. കൊണ്ടുവന്ന് കൂട്ടിടുന്നു, കണ്ടവർ നടുങ്ങിടുന്നു. എന്ത് നാഥ കണ്ടിടുന്നു, കണ്ണു ചിമ്മുന്നു. എന്തു നാഥ കണ്ടിടുന്നു, കണ്ണു ചിമ്മുന്നു. വരദക മനോഹര മഹിതവും കിരീടമിരക്തവും വൈഭൂര്യം മഹാരാജൻ അണിഞ്ഞുള്ള പടയങ്കി അതിശയം ഒരു ചെങ്കോലും മരതക മനോഹരം കിരീടവും മഹിതവിരത്നവും വൈഡൂര്യം മഹാരാജൻ അണിഞ്ഞുള്ള പടയങ്കി അതിശയം ഒരു ചെങ്കോലും ആ കിരീട ഖജനാവിന്റെ വാതിൽ തുറന്ന പതിന്റെ കത്തുന്ന ഒരു പ്രകാശം പുറത്തേക്ക് വന്നു. രത്നങ്ങളും വൈഡൂര്യവും അത് നിർമ്മിക്കുന്ന പ്രകാശങ്ങൾ പുറത്തേക്ക് വന്നപ്പോ മദീനത്തെ പാവങ്ങൾ കണ്ണു ചിമ്മിപ്പോയി. തിളക്കത്ര കൂടുതലായിരുന്നു. റളിയല്ലാഹു അൻഹു രണ്ട് കൂട്ടുകാരെ പറഞ്ഞയച്ചു, സുറാഖത്തവന് മാലിക്കിനൊന്ന് എടുത്തുകൊണ്ടിരുന്നു. സുറാഖയുടെ വീട്ടിലും വിവരമറിഞ്ഞു. സുറാഖ് അള്ളാഹുവിനെ സ്തുതിച്ച് പുഞ്ചിരിക്കുകയാണ്. ആ സുറാഖയെ താങ്ങി പിടിച്ചു കൊണ്ടുവന്നു മസ്ജിദ് നബവിയിലേക്ക്. വിശുദ്ധമായ പരിശുദ്ധ റസൂലിന്റെ പള്ളിയാണ് മസ്ജിദ് നബവി. അള്ളാഹു അവിടെ എത്താനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ആ മസ്ജിദ് നബവിയുടെ കോലായിൽ സുറാഖത്ത് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുവന്നിരുത്തി. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ഖജനാവിൽ നിന്ന് ആദ്യം യസ്ദുജുർദിന്റെ രത്നങ്ങൾ ഫിറ്റ് ചെയ്ത പടയങ്കി എടുത്തു. എന്നിട്ട് സുറാഖയുടെ കുപ്പായം അഴിച്ചു മാറ്റിയിട്ട് പടയങ്കി ധരിപ്പിച്ചു കൊടുത്തു. സുറാഖ് അങ്ങനെ നിൽക്കുകയാണ്. എന്തോ ഒരു ചിന്തയിൽ സുറാഖയുടെ തലയിലേക്ക് പഴകിയ തന്റെ കീറിയ ഒരു തലപ്പാവ് അങ്ങോട്ട് മാറ്റിയിട്ട് രത്നങ്ങളും വൈഢൂര്യങ്ങളും ഫിറ്റ് ചെയ്ത് യസ്ദുജുർദിന്റെ കിരീടം അങ്ങോട്ട് വെച്ചു കൊടുത്തു ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് അധികാരത്തിന്റെ ചെങ്കോലെടുത്തിട്ട് സുറാഖയുടെ കൈകളിലേക്ക് കൊടുത്തപ്പോൾ അത് അധികാരത്തിന്റെ വളകളാണെന്ന് അഭിപ്രായമുണ്ട്. അത് കൊടുത്തപ്പോഴും നടക്കാൻ പോലും പ്രയാസമുള്ള സുറാഖക്ക് കിട്ടിയ ഒരു ആർജവം സുറാഖ് ഓടുകയായിരുന്നു. ഇലാ ഹളറത്തി റസൂലില്ലാഹി യാ റസൂലല്ലാഹ് റൗദ ശരീഫിന്റെ കത്തടങ്ങളിലേക്ക് സല്ലി അലാ യാ ഹബീബി കയറി നിന്നിട്ട് സുറാഖ പൊട്ടിക്കരഞ്ഞു. നിൽക്കുന്നത് റസൂലിന്റെ തലഭാഗത്താണ്, കയ്യിൽ അധികാരത്തിന്റെ ചെങ്കോലാണ്. കൂടെ കിടക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഞങ്ങൾ ചിന്തിച്ചു മദീനയിലേക്ക് ഹിജറ വരുമ്പോഴ് ഇതേ റസൂലിന്റെ തലയുടെ നേരെയാണ് വാളുയർത്തി സുറാഖ നിന്നത്. അന്നാ നബി പറഞ്ഞത് നിന്റെ കയ്യിൽ അധികാരത്തിന്റെ ചെങ്കോൽ വരുമെന്ന്. കാലങ്ങൾക്ക് പുറത്ത് സുറാഖ നിൽക്കുന്നത് റസൂലിന്റെ തലഭാഗത്താണ്, അധികാരത്തിന്റെ ചെങ്കോല കയ്യിൽ. അറബി ജുബ്ബയുടെ പകരം രത്നങ്ങൾ ഫിറ്റ് ചെയ്ത യസ്ദുജുർദിന്റെ പടയങ്കിയാണ് ശരീരത്തിൽ. വെട്ടിത്തിളങ്ങുന്ന രക്തകിരീടമാണ് തലയിൽ. റദാ ശരീഫിൽ നിന്ന് പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, നിങ്ങൾ പറഞ്ഞത് സത്യമായിരിക്കുന്നു. ഇത് നിങ്ങൾ കാണുന്നില്ലേ? യാ ഇബ്നു ഖുഫാഫ അബൂബക്കർ, സാക്ഷി നിങ്ങളല്ലേ? എന്നിട്ടും എന്തേ രണ്ടുപേരും എന്നോട് മിണ്ടാത്തതെന്ന് പറഞ്ഞിട്ട് തലഭാഗത്ത് നിന്ന് പൊട്ടിക്കരയുന്ന മഹാനായ സുറാഖത്തബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ തോളത്ത് തട്ടിയിട്ട് ബലിഷ്ഠകായനായ ഉമർ ഫാറൂഖ്
അത് അല്ലാഹുവിനെ ചേർത്ത് പിടിച്ചെടുത്തുകൊണ്ട് വന്ന് മദീന പള്ളിയുടെ ഫ്രണ്ടിലേക്ക് വീണ്ടും ഉടനെ ഒരു തീലകപ്പെട്ടവനെ പോലെ സുറാഖ പറഞ്ഞു, മറേ ഇതൊക്കെ അടിച്ചു മാറ്റണം, ഇതൊക്കെ അടിച്ചു മാറ്റണം, ഇതൊക്കെ നിങ്ങൾക്കുള്ളതാണ്. അല്ലാഹുവിന്റെ പ്രവാചകനെ പറഞ്ഞ വാക്കാണോ ഇത്? നിങ്ങൾക്കുള്ളതാണ്. അല്ലാഹുവിന്റെ പ്രവാചകന്റെ വാക്ക് പുലരാൻ വേണ്ടി മാത്രമാണ് ഉമറെ ഞാൻ ഇത് ധരിച്ചത്. ലോകം അത് കാണാൻ വേണ്ടി ഒരു തരിയും എനിക്ക് വേണ്ട, എല്ലാം ബൈത്തുൽ മാലിക്ക് തിരിച്ചെടുക്കണമെന്ന് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിനോട് മഹാനായ സുറാഖത്ത് ഇബ്നു മാലിക് റളിയല്ലാഹുവിനെ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഉമറുൽ ഫാറൂഖ് മസ്ജിദ് നബവിയുടെ മുന്നിൽ പൊട്ടി കരഞ്ഞത്. കൂട്ടരെ, ചരിത്രം പറയുന്ന ഒരു വേദനയുള്ള കഥയുണ്ട്. മസ്ജിദ് നബവിയുടെ മുന്നിൽ പൊട്ടി കരഞ്ഞുപോയി ഉമർ ഖത്താബ് റളിയല്ലാഹു. ആയിരക്കണക്കിന് സഹാബികൾ ആ കരച്ചിൽ കണ്ട്, അടക്കാൻ കഴിയാത്ത കരച്ചിൽ കണ്ട് ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ എന്തിനാണ് കരയണത്? അപ്പോഴാ പറഞ്ഞത്, ഏതായി പള്ളി എന്നറിയോ നിങ്ങൾക്ക്? ഏതാണ് ഈ മസ്ജിദ് എന്നറിയോ? എന്റെ ഹബീബായ പ്രവാചകൻ പട്ടിണി കിടന്ന പള്ളിയായി. 300 സുഫത്തിന്റെ അഹ്ലികാരന്മ ലോക ചരിത്രത്തിലെ ആദ്യത്തെ മുതാല്ലിമീങ്ങൾ, ദറസ് നടത്തിയത്, മുദരിസായത് പരിശുദ്ധ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ മുതാല്ലിമീങ്ങൾ ആരായിരുന്നറിയോ? സുഫത്തിന്റെ അഹ്ലികാരായിരുന്നു. ഇന്നും ആ സുഫത്തിന്റെ തറയുണ്ട് അവിടെ മസ്ജിദിന്റെ ഭവിയിൽ. അള്ളാഹു കാണാനും ചേരാനും ഭാഗ്യം നൽകുമാറാകട്ടെ. 300 വരുന്ന സുഫത്തിന്റെ അഹ്ലികാരെ വിളിക്ക്, അവർക്ക് പാല് കൊടുക്കണം. റസൂലുള്ളാഹ് പാല് കിട്ടിയപ്പോൾ അബൂഹുറൈറ ചിന്തിച്ചൊരു വർത്താനുണ്ട്, ഓ റസൂലുള്ളാഹ് കുറച്ച് എനിക്ക് തരുമല്ലോ, വിശപ്പൊന്ന് മാറ്റാലോ. പക്ഷെ റസൂലുള്ളാഹ് പറഞ്ഞത് സുഫത്തിന്റെ അഹ്ലികാരെ വിളിക്കാനാണ്. അബൂഹുറൈറ റളിയല്ലാഹുവിനെ പോയിട്ട് വിളിച്ചത് പോലും ചരിത്രത്തിലുണ്ട്. വിളിച്ചത് ഇങ്ങനെയാണ്, ഏ സുഫത്തിന്റെ അഹ്ലികാരെ, റസൂലുള്ളാഹ് നിങ്ങളെ വിളിക്കുന്നു. നല്ല കേൾക്കാതെ ആള് വരണ്ടെന്ന് വിചാരിച്ചിട്ട്, കേൾക്കാത്തവൻ വരരുത് നിങ്ങളെ കൂട്ടിട്ട്. ഏ സുപ്പത്തിന്റെ അഹ്ലികാരെ, റസൂലുള്ളാഹ് നിങ്ങളെ വിളിക്കുന്നതെന്ന് എല്ലാം പറഞ്ഞു. പക്ഷെ റസൂലുള്ളാഹ് വിളി കേട്ടപ്പോൾ തന്നെ എല്ലാവരും ഓടിക്കളഞ്ഞു റസൂലുള്ളാഹ് എടുക്കരുത്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, പാല് പോയിട്ട് ഞാൻ മണമ്പര കിട്ടും നിനക്ക് ബോധ്യമില്ല. ഞാൻ അങ്ങനെ ഇരുന്ന് വേക്കില് ഇവരെ വായക്കകത്തേക്ക് റസൂലുള്ളാഹ് വെച്ച് കൊടുത്ത് കുടിച്ചോളൂന്ന് പറഞ്ഞു. എല്ലാവരും കുടിച്ചു, വയറുകർന്ന് വെച്ചു, പറഞ്ഞു വിശപ്പോയില്ലേ, പോയി എന്നാ അവിടെ പോയിരുന്നു. എല്ലാവരും സുപ്പത്തിന്റെ അഹ്ലികാരെ മാറ്റി അബൂഹുറൈറ റളിയല്ലാഹു അൻഹു വിളിച്ചു വാന്നു. അബൂഹുറൈറ പറയാണ്, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് പോയി, ആ പാത്രം എന്റെ വായക്കകത്ത് വെച്ചിട്ട് പറഞ്ഞു, ബിസ്മി കൂട്ടി കുടിച്ചോളൂ അബൂഹുറൈറ, ഞാൻ കുടിച്ചു റസൂലേ. വയറ് നിറഞ്ഞോ? നിറഞ്ഞു. കുറച്ചും കൂടി കുടിച്ചോളൂ എന്ന് പറഞ്ഞു. കുറച്ചും കൂടി കുടിച്ചു. നബി വെച്ചു, നിറഞ്ഞോ? നിറഞ്ഞു റസൂലേ. കുറച്ചും കൂടി കുടിച്ചോളൂ എന്ന് പറഞ്ഞു. പിന്നെയും കുടിച്ചു. 3 കുടിച്ച് എൻ്റെ വയറ് നിറഞ്ഞു. ഞാൻ നബിയോട് പറഞ്ഞു, ഇനി ഞാൻ കുടിച്ചാൽ ഛർദ്ദിച്ചു നബിയെ, അത്രമാത്രമായി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പാല് തൻ്റെ വായിലേക്ക് ചേർത്ത് കുടിച്ചു. പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുഈസത്ത്, അത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുഈസത്ത്, അബൂഹുറൈറ വിശന്ന് കിടന്ന മണ്ണായത്, സുഫത്തിന്റെ അഹ്ലികാർ പട്ടിണി കിടന്ന മണ്ണായത്, ഞാനും എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അബൂബക്കറും വിശന്ന് പൊരിഞ്ഞു കിടന്ന പള്ളിയായത്. ഈ പള്ളിക്കകത്ത് ലോകം വിലക്കുപോകാനുള്ള സമ്പത്ത് കൊണ്ടുവന്ന് കൂട്ടിയത്, സമ്പത്തിന്റെ മുന്നിൽ ആദർശം പണയം വെച്ചിട്ട് ദീന് മറന്നു പോകുന്ന ഒരു വർഗമായി നമ്മൾ മാറിപ്പോകുമോ എന്ന് എനിക്ക് നിങ്ങളെ കുറിച്ച് ഭയമുണ്ടെന്ന് മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. കാലങ്ങൾ 1400 ഇപ്പുറത്തേക്ക് കടന്നു വന്നപ്പോൾ മസ്ജിദ് നബവിയുടെ മുമ്പിൽ വെച്ച് അല്ലാഹുവിന്റെ പ്രവാചകന്റെ കൂട്ടുകാരൻ പറഞ്ഞ പ്രഖ്യാപനം ശരിയായില്ലേ? സമ്പത്തിന് വേണ്ടി, ധനത്തിന് വേണ്ടി ഈ മതത്തെ പണയം വെച്ചില്ലേ? സമ്പത്തും ധനവും കുന്നുകൂടിയപ്പോ മതത്തിന്റെ ആദർശങ്ങളെ വലിച്ചെറിഞ്ഞില്ലേ മാനവ സമൂഹം? അല്ലാഹു നമ്മെ കാത്തു രക്ഷപ്പെടുത്തി തരട്ടെ. റളിയല്ലാഹുവിന്റെ കരച്ചലിന്റെ പൊരള് കാലങ്ങൾ നൂറ്റാണ്ടുകൾ ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ അനുഭവിച്ചു തീർത്തു, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. എന്നിട്ട് റളിയല്ലാഹുവിനെ അവരോട് പ്രഖ്യാപിച്ച പ്രഖ്യാപനമുണ്ട്, യുദ്ധം കഴിഞ്ഞു വന്ന എന്റെ സഖാക്കൾക്ക്, എന്റെ യോദ്ധാക്കൾക്ക്, നിങ്ങൾക്ക് ഞാൻ ഒരു കല്യാണ സദ്യ ഒരു കമ്പാണ്. റളിയല്ലാഹുവിന്റെ സംഭവം തന്നെ കേട്ടോ, ഇറാനിൽ നടന്ന സംഭവം. റളിയല്ലാഹുവിന് ഒരു വിളി വിളിച്ചു, ആരെന്നറിയോ? എവിടെ ആസിമ? എവിടെ ആസിമ? യുദ്ധം കഴിഞ്ഞ് വന്ന ആളെ നോക്കിയിട്ടാണ് വിളിക്കുന്നത്. ആസിമ എവിടെയെന്ന്? യുദ്ധത്തിൽ പോയവർ പോലും ഞെട്ടിപ്പോയി. ഞങ്ങൾ നേരോട്ട് ഒരു പെണ്ണിന്റെ പേരോ? അപ്പോൾ ഒരു ആണിന്റെ കോലത്തിലൊരു സാധനം ഇങ്ങനെ വരുന്നു, എടുക്കുക പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എവിടെ പടച്ചവൻ ഹിദായത്ത് കൊണ്ട് ഭാഗ്യം നൽകിയ തഹ്മീന എവിടെ? രാജകുമാരി തഹ്മീന ഒരു ഭാഗത്ത് വന്നു. ആസിമ എവിടെ? ആസിമ വന്നു. ഇറാനിലെ ഭീകരനായ വിപ്ലവകാരി സൽമാനുൽ ഫാരിസിന് അനന്തരാവകാശി ഹസൻ മുസന്ന എവിടെ? ഹസൻ മുസന്ന വന്നു. രണ്ട് പെണ്ണും രണ്ടാണെന്ന്. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു തഹ്മീനയോട് ചോദിക്കുകയാണ്, തഹ്മീനെ നീ അല്ലാഹു നിനക്ക് അല്ലാഹു ഭാഗ്യം നൽകി മോളെ, നീ മതത്തിന്റെ അനുയായിയാകാൻ അല്ലാഹു നിനക്ക് വല്ലാണ്ട് ഭാഗ്യം നൽകിയിട്ടുണ്ട്. അല്ലാഹു നിലനിർത്തി തരുമാറാകട്ടെ, നമുക്കൊക്കെ ആ ഭാഗ്യം അല്ലാഹു നിലനിർത്തി തരട്ടെ. എന്നിട്ട് പറഞ്ഞു, നീ ഇവളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചോലെ ആസിമേ? അവിടെ ഒരു പെണ്ണാണ്, നീ പെണ്ണാണ്. അപ്പൊ അവൾ നിനക്ക് ഒരു വാക്ക് നൽകിയിട്ടുണ്ട്, അവളുടെ മുഖത്തിന് സാമ്യമുള്ള മറ്റൊരാളെ നിനക്ക് ഭർത്താവായി തരുമെന്നല്ലേ? ഇത് ആര് പറയുന്നു? ഉമർ ഖത്താബ്. ആരോട് പറയുന്നു? മദീനത്തുള്ള സമയത്താ പറയണത്. ഇറാനിൽ സംഭവിച്ച കേസാത് ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക, ഇതാണ് കറാമത്ത്. എന്നിട്ട് പറയാണ്, ആ ഒരു വാക്ക് അവൾ തന്ന സ്ഥിതിക്ക് നിനക്കൊരാണ്തുണ വേണ്ടേ മദീനയിൽ? അതുകൊണ്ട് ധീരനായ ഹാഷിമിനെ നിനക്ക് ഞാൻ ഭർത്താവാക്കി നൽകിയാൽ സ്വീകരിക്കുമോ? അവൾ നാണം കൊണ്ട് തലതാഴ്ത്തി നിന്നപ്പോ ആസിമിനോട് ചോദ്യം, ആസിം ഇവൾ യസ്ദ് ജുർദിന്റെ മകളാണ്, രാജകുമാരിയാണ്, നിക്കാഹിന് ഏറ്റവും നല്ല പെണ്ണാണ്,
സമ്മതല്ലേ? ആശിമ മൗനം സമ്മതമാക്കി. തലകുലക്ക് പുഞ്ചിരിച്ചപ്പോ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ആസിമാനോട്, നീ പള്ളിന്റെ മുന്നെന്ന് പോകുമ്പോൾ തന്നെ എനിക്കറിയാം നീ വണ്ണാന്ന്. പിന്നെ അള്ളാന്റെ വിധി എന്താ, അതുപോലെ നടക്കട്ടെ, നിന്റെ ഉപ്പ പറഞ്ഞാച്ചല്ലേ, അതും എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ വിട്ടത്. ഏതായാലും ധീരത കാട്ടിയ നിനക്ക് ധീരനായ ഒരു മാപ്പിളനെ വേണം. അതുകൊണ്ട് ഇറാനിലെ വിപ്ലവകാരി ഹസനെ നിനക്ക് ഭർത്താവായി നൽകാൻ സ്വീകരിക്കോ. അവളും പുഞ്ചിരിച്ചു തലതാഴ്ത്തിയപ്പോ ഹസനോട്, അറിയാലോ, നീ പരിചയപ്പെട്ടിട്ടുണ്ടല്ലോ, നിനക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ പെണ്ണാണെന്ന് അല്ലേ? ഹസൻ പറഞ്ഞു, ഉണ്ട്. അവൾ ഇഷ്ടമല്ലേ? ഉണ്ട്, ഇഷ്ടമാണ്. എങ്കിൽ കല്യാണം നടക്കും. രണ്ടുപേരുടെ കല്യാണം മദീന പള്ളിയിൽ ഇവിടെ നിക്കാഹ് നടക്കും. മദീനത്ത് ഇത് കാണാൻ വേണ്ടി വന്ന പെൺകുട്ടികൾ വിളിച്ചു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ രണ്ട് പെൺകുട്ടികളെ സുറാഖയുടെ വീട്ടിക്കൊണ്ടോ, എന്നിട്ട് ഇവരെ മൈലാഞ്ചി അണിയിച്ചു കൊടുക്ക്, ഇവരെ മണവാട്ടിയാക്ക്, രണ്ടുപേരുടെ നിക്കാഹ് മദീന പള്ളിയിൽ നടക്ക. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാർമ്മികത്വത്തിൽ മഹാനായ സുറാഖത്ത് റളിയല്ലാഹു അൻഹുവിനെ അടുത്തിരുത്തിയിട്ട് ആ രണ്ട് നിക്കാഹും റളിയല്ലാഹു അൻഹു കൈകൊട്ടി പാട്ടുകൾ പാടുന്നേ, പനിനീർ തുള്ളികൾ ചാറുന്നേ, പനിനീർ തുള്ളികൾ ചാറുന്നേ, നസീബുള്ള പെണ്ണേ നിന്റെ നിക്കാഹിന്റെ നാടുവന്നേ, മധുര പതിയിലേളിൽ പുതുനാരിയായി നീ, നസീബുള്ള പെണ്ണേ നിന്റെ നിക്കാഹിന്റെ നാടുവന്നേ, മധുര പതിയിലേളിൽ അവരുടെ രണ്ടുപേരുടെ നിക്കാഹ് മദീന പള്ളിയിൽ നടക്കുമ്പോ രണ്ട് പെൺകുട്ടികൾ മണവാട്ടി ചമ്മച്ച് സുറാഖിയുടെ വീട്ടിൽ അണിഞ്ഞൊരുകാണ്. അവർക്കൊക്കെ നിക്കാഹിന് വേണ്ടിയില്ല, ഒരു സദ്യ നടത്താൻ ഉമർ റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു. നിക്കാഹ് കഴിഞ്ഞ ഉടനെ സുറാഖ് റളിയല്ലാഹു അൻഹു വെച്ചു വെച്ച് എഴുന്നേറ്റു. മദീന പള്ളി തിങ്ങി നിറഞ്ഞ ആയിരങ്ങളോട് സുറാഖ് റളിയല്ലാഹു അൻഹു വർത്താനം പറഞ്ഞു, അയ്യോ ഇഖ്വാൻ, സുറാഖ മരിക്കും, സുറാഖ മരിക്കും. യുദ്ധം ചെയ്യാൻ പോകുമ്പോ സുറാഖ എന്താ പറഞ്ഞത്? സുറാഖ മരിക്കില്ല, സുറാഖ മരിക്കില്ല. ഇപ്പൊ സുറാഖ പറയുന്നു, സുറാഖ മരിക്കും. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രവചനം പുലർന്നു കഴിഞ്ഞാൽ പിന്നെ സുറാഖക്ക് ഭൂമി ലോകത്ത് ജീവിക്കുന്നതിൽ അർത്ഥമില്ല, സുറാഖ മരിക്കുക തന്നെ ചെയ്യും. നിക്കാഹിന്റെ കല്യാണപ്പന്തൽ ഒരുങ്ങി, എല്ലാവരും സദ്യ കഴിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു നൽകിയ ആ വിശേഷ ഭക്ഷണം കഴിച്ച് എല്ലാവരും പിരിഞ്ഞുപോയി. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ മദീനയിൽ ഒരു വാർത്ത പരന്നു, മഹാനായ റസൂലിന്റെ പ്രിയപ്പെട്ട സഹാബി സുറാഖ ഇബ്നു മാലിക് മരിച്ചുവെന്ന്. ചെറ്റപ്പുറയിലേക്ക് അവിശുദ്ധമായ മയ്യത്ത് കുളിപ്പിച്ച് കഫം പുടവ ധരിപ്പിച്ച് ജന്നത്തുൽ ബഖി എന്ന വിശുദ്ധമായ മസ്ജിദ് നബവിയുടെ ചാരയുള്ള കബറിടത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ വാതിലിന്റെ മറവ് പറ്റിയിട്ട് ഒന്ന് കണ്ണുനീര് വാർക്കാൻ ഒരു മകൾ ബാക്കിയുണ്ടായിരുന്നു, സുറാഖയുടെ മകൾ. ധർമ്മമധർമ്മം നീതി അനീതിക്കെല്ലാം പിറകിൽ മയ്യത്ത്, ഞാനൊരു നാളിലെ മയ്യത്ത്, നീയും മറ്റൊരു മയ്യത്ത്, മയ്യത്തെ നിൻ ചെയ്തികളിൽ മാറ്റൂ കൽവിൻ നീയത്ത്. മയ്യത്ത് മയ്യത്ത് ഭൂമിയിൽ നിറയെ മയ്യത്ത്, ധർമ്മമധർമ്മം നീതിയനീതി എല്ലാം പിറകിൽ മയ്യത്ത്, ഞാനൊരു നാളിലെ മയ്യത്ത്, നീയും മറ്റൊരു മയ്യത്ത്, മയ്യത്തെ നിൻ ചെയ്തികളെന്ത് മാറ്റൂ കൽവിൻ നീയത്ത്, മാറ്റൂ കൽവിൻ നീയത്ത്, മാറ്റൂ കൽവിൻ നീയത്ത്. സുറാഖ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാരഥന്മാർ തിരിച്ചുപോയി കഴിഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ളത് നമ്മളൊക്കെയാണ്, നമ്മൾ സഞ്ചരിക്കുന്ന മയ്യത്തുകളാണ്. നിശ്ചലമായി കിടക്കാൻ സമയം സമയാഗതമായിട്ടുണ്ട്. അള്ളാഹീമാനോട് മരിക്കാൻ ഭാഗ്യം നൽകട്ടെ. സുറാഖിയുടെ മകൾ എന്ന കഥ ഞാൻ അവസാനിപ്പിക്കുകയാണ്. പടച്ചതമ്പുരാൻ ഇതിന്റെ വേദി ഒരുക്കപ്പെട്ട ഷഹുൽ ഹമീദിന്റെ മൂന്നാമത്തെ ആണ്ടാണ് ഇന്ന്. ഒരു മാർച്ച് 9 ആ സഹോദരൻ ഈ ലോകം വിട്ട് ഇവിടെ പറഞ്ഞത്. ഇന്ന് ചരിത്രപരമായി അല്ലെങ്കിൽ അതിൻ്റെ ഈ പരിപാടിയുടെ വിശേഷം എന്ന നിലയിൽ ഇന്നും മാർച്ച് 9 വല്ലാത്ത ഒരു അള്ളാഹു വല്ലാത്തൊരു സംഭവമാണ് ഒരുമിച്ച് നൽകിയത്. ആ മഹാനായ ആ സഹോദരൻ്റെ ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ വിയോഗത്തിൻ്റെ മൂന്നാമത്തെ ആണ്ട് തീരുന്ന ഇന്നാണ് നമ്മൾ ഈ പരിപാടി അവസാനിപ്പിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സഹോദരൻ്റെ കബറിടം സ്വർഗത്വപ്പാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങൾക്ക് അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ ബർസഖ് ജീവിതത്തിൽ അള്ളാഹു പ്രകാശം നൽകുമാറാകട്ടെ. അദ്ദേഹത്തെ പോലെ ഒരുപാട് പേർ കബറിലുണ്ട്. ദുആ കൊണ്ട് വസിയത്ത് നൽകിയവർ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ ഉപ്പമാർ, നമ്മുമായി ബന്ധപ്പെട്ടവർ, നമ്മുടെ ഉസ്താദുമാർ, പണ്ഡിതന്മാർ, എല്ലാവരുടെ കബറുകളും അള്ളാഹു സ്വർഗത്തിൻ്റെ തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. ജീവിതത്തിൽ